എല്ലാവർക്കും നമസ്തെ. സ്വർണവും സ്വപ്നവും ഒക്കെയാണ് ഇന്നലെ മുതൽ ചർച്ച. ഇന്നത്തെ മാധ്യമങ്ങളിലും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഈ സ്വർണവും സ്വപ്നവും എന്നൊക്കെ പറഞ്ഞുള്ള പഴഞ്ചൊല്ലുകൾക്കും ട്രോളുകൾക്കുമൊക്കെ അപ്പുറം വളരെ ഗൗരവമേറിയ ഒരു സാഹചര്യം ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ഡിപ്ലോമാറ്റിക് ബാഗേജ് എന്ന വളരെ പവിത്രമായ, വളരെ സുരക്ഷയുള്ള ഒരു കൺസൈൻമെൻറ്റിലാണ് 30.25 കിലോ തങ്കം കടത്തിയിരിക്കുന്നത്. 10ാമത്തെ തവണയാണെന്ന് കസ്റ്റംസുകാർ സൂചിപ്പിക്കുന്നു. കടത്തിയതാകട്ടെ UAE കോൺസുലേറ്റിൽ നിന്ന് നേരത്തെ പുറത്താക്കിയ ഒരു ഉദ്യോഗസ്ഥനാണ് ഇതിപ്പോൾ റിമാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. റിമാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന സരത്തിൻ്റെ മൊഴി അനുസരിച്ച് സ്വപ്ന സുരേഷ് എന്ന വ്യക്തിയാണ് ഇതിന് പരിചയപ്പെടുത്തിയത്. സ്വപ്ന സുരേഷ് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഒരു IT സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. ഇന്നലെ ഈ വാർത്ത പുറത്തു വന്നതോടെ അവരെ IT വകുപ്പ് കൈയൊഴിഞ്ഞു. പക്ഷേ ക്രൈംബ്രാഞ്ച് അന്വേഷണം നേരിടുന്ന സ്വപ്ന സുരേഷിന് എങ്ങനെയാണ് ഇങ്ങനെയൊരു നിയമനം ലഭിച്ചത്? അവിടെയാണ് IT സെക്രട്ടറിയുമായി, മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ചുമതലയുള്ള IAS ഉദ്യോഗസ്ഥനുമായുള്ള അവരുടെ വ്യക്തിബന്ധം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ ആകെ മൊത്തം ഇത് കുഴഞ്ഞു നിൽക്കുകയാണ്. ഒരുപാട് വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. അതിൽ നയതന്ത്ര തലത്തിലുള്ള കൂടുതൽ പ്രതികരണങ്ങൾ വേണം. ഈ 30.25 കിലോ ഇവിടേക്ക് എത്തിയത് ആർക്കു വേണ്ടിയാണ് എന്നുള്ളതും നമുക്കറിയണം. ഈ പറയുന്ന രാഷ്ട്രീയ ബന്ധങ്ങളുടെ നിജസ്ഥിതി എന്താണെന്നുള്ളത് അറിയണം. നേരത്തെ ആരോപിച്ചതുപോലെ ശരവേഗത്തിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി ആരെങ്കിലും ഫോൺ വിളിച്ചിട്ടുണ്ടോ എന്നുള്ളതറിയണം. അതുകൊണ്ട് ഇതിൻ്റെ വിശദാംശങ്ങളും ഇന്ന് നമസ്തെ കേരളം ചർച്ച ചെയ്യുന്നുണ്ട്. ഒപ്പം തിരുവനന്തപുരം നഗരത്തിൽ ഇന്നലെ രാവിലെ നമ്മൾ വലിയ ആശങ്ക, ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് ചർച്ച ചെയ്തിരുന്നു. ഉച്ചയോടുകൂടി തന്നെ അധികൃതർ അക്കാര്യത്തിൽ പരിഹാരമുണ്ടാക്കി, അല്പം ഇളവുണ്ട്. പക്ഷേ കൊച്ചി നഗരത്തിൻ്റെ കണക്കുകൾ വളരെ ആശങ്കപ്പെടുത്തുന്നതാണ് ഇന്നലെ പുറത്തു വന്നതും. ഈ കാഴ്ചകളെല്ലാമായി ഇനിയുള്ള 3 മണിക്കൂർ നമുക്ക് തുടരാം. ആദ്യം ഇന്നത്തെ തലക്കെട്ടുകൾ. തിരുവനന്തപുരം സ്വർണ്ണക്കടത്ത് UAE കോൺസുലേറ്റിലെ അറ്റാഷയുടെ പേരിലെന്ന് കസ്റ്റംസ്. കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും റിമാൻഡ് റിപ്പോർട്ട്. പകർപ്പ് ഏഷ്യാനെറ്റ് ന്യൂസിന്. സ്വപ്ന സുരേഷിനായി തെരച്ചിൽ തുടരുന്നു. കസ്റ്റംസിന്റെ വാർത്താ സമ്മേളനം ഇന്ന്. സ്വർണ്ണക്കടത്തിൽ രാഷ്ട്രീയ വിവാദം കൊഴുക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണം കടുപ്പിക്കാൻ പ്രതിപക്ഷം. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടും. IT സെക്രട്ടറിയെ പുറത്താക്കണമെന്നും ആവശ്യം. ഉറവിടമറിയാത്ത രോഗികൾ കൂടിയതോടെ എറണാകുളത്ത് അതീവ ജാഗ്രത. തിരുവനന്തപുരത്ത് ട്രിപ്പിൾ ലോക്ക്ഡൌണിൽ ഇളവുകൾ. പലചരക്ക് പച്ചക്കറി കടകൾ തുറന്നു. കാസർഗോഡ് അതിർത്തിയിൽ നിയന്ത്രണം കർശനമാക്കി. വിപ്ലവ നായികയ്ക്ക് ഇന്ന് 102-ാം പിറന്നാൾ. KR ഗൗരിയമ്മയ്ക്ക് ആശംസകളുമായി കേരളം. ചാത്തനാട്ടെ വീട്ടിൽ ആഘോഷങ്ങളില്ലാതെ ജന്മദിനം. ISL കേരളത്തിലും ഗോവയിലുമായി നടക്കുമെന്ന സൂചന. നവംബറിലും മാർച്ചിനും ഇടയിൽ മത്സരങ്ങൾ. തുടക്കത്തിൽ കാണികളെ പ്രവേശിപ്പിക്കില്ല. കേരളത്തിൽ ഒന്നിലധികം വേദികൾ പരിഗണനയിൽ. സ്വർണ്ണക്കടത്തിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്കാണ് നമസ്തെ കേരളം ആദ്യം പോകുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൻ്റെ പകർപ്പ് ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ കസ്റ്റംസിന് ബോധ്യപ്പെട്ടിട്ടുള്ളത്? ഇന്ന് കസ്റ്റംസ് വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ കുറെ കൂടി വ്യക്തത ഇക്കാര്യത്തിൽ ഉണ്ടാകും. ഈ വിവരങ്ങൾ NK ഷിജു തരും. ഒപ്പം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയൊരു ചർച്ചയായി ഇന്നലെ വിഷയം മാറിയിരുന്നു. ഏത് തരത്തിലായിരിക്കും അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുക? ഇന്ന് പ്രതിപക്ഷത്തിൻ്റെ വാർത്താ സമ്മേളനം ഉണ്ടാകും. ഇന്നലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വിശദീകരണം ഇക്കാര്യത്തിൽ നൽകി. പക്ഷേ ശ്രീ ശിവശങ്കറിൻ്റെ പ്രതികരണം അടക്കം ഇന്നുണ്ടാവാൻ സാധ്യതയുണ്ടോ? ആദ്യം R അജയഘോഷിലേക്കും NK ഷിജുവിലേക്കുമാണ് പോകുന്നത്. ഷിജു, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം, ഏതാണ്ട് 3.5-4 ലക്ഷം രൂപയെങ്കിലും 1 കിലോയ്ക്ക് ലാഭം കിട്ടുന്ന ഈ ഇടപാടിൽ 1.25 കോടി രൂപ ഈ കൺസൈൻമെൻറ്റിൽ മാത്രം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്ഥിരമായി നടത്തിയിരുന്ന ഇടപാടാണോ? ഈ സരത്തിൽ നിന്ന് സ്വപ്ന സുരേഷിലേക്ക് കസ്റ്റംസിന് വ്യക്തമായ ബോധ്യം കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? സുരേഷ്, വളരെ വലിയ ഒരു കേരളത്തിൽ വലിയ ഒരു അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു സ്വർണ്ണക്കടത്താണ് ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വിമാനത്താവളം വഴി ഉണ്ടായിട്ടുള്ളത്.
പക്ഷേ ഇതിൽ വളരെ ശ്രദ്ധേയമാകുന്ന കാര്യം ഇത് നയതന്ത്ര പരിഗണനയുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ ബാഗേജ് വഴി ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി ഈ വിമാനത്താവളം വഴി ഇത് കൊണ്ടുവന്നു എന്നുള്ളതാണ് കസ്റ്റംസിനെ വളരെ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം അത്ര ഉന്നത സ്വാധീനങ്ങളിൽ ഈ സ്വർണ്ണക്കടത്ത് സംഘം അവരുടെ വല വിരിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ ഒരു തെളിവായിട്ട് തന്നെ കസ്റ്റംസ് ഇത് കാണുകയാണ്. ഈ ബാഗേജ് പരിശോധിക്കുന്നത് കോൺസുലേറ്റിലെ അറ്റാഷയായ അറബിക് പൗരൻ്റെ സാന്നിധ്യത്തിലായിരുന്നു. ഇങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഇതിൻ്റെ അകത്ത് ഫുഡ് ഐറ്റംസ് അതുപോലെ അതിൻ്റെ കൂടെ ലോക്കുകൾ ചില സ്റ്റീൽ ലോക്കുകൾ അടക്കമുള്ള ഉപകരണങ്ങൾക്കൊപ്പമാണ് ഇത് ഒളിപ്പിച്ച നിലയിൽ ഈ 30,224 ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ സ്വർണം കണ്ടെത്തുന്നത്. ഈ സ്വർണം തനി തങ്കമായിരുന്നു, ഇത് സ്വർണമല്ല തങ്കമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൂല്യം എന്നുള്ളത് ഇവർ ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ള ഏതാണ്ട് 14,82,00,000 രൂപയ്ക്ക് മുകളിലാണ്. ഇങ്ങനെ ഈ സ്വർണം കടത്ത് വഴി, അതായത് 1 കിലോ സ്വർണം ഇങ്ങനെ കടത്തിക്കൊണ്ടുവന്നാൽ ഈ കടത്തിക്കൊണ്ടുവരുന്നവർക്ക് ഏതാണ്ട് 3 ലക്ഷം മുതൽ 4 ലക്ഷം രൂപ വരെയുള്ള ലാഭം കിട്ടും എന്നാണ് കസ്റ്റംസ് തന്നെ പറയുന്നത്. അതുകൊണ്ട് ഇതൊരു വലിയ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ്. ഗ്രീൻ ചാനൽ വഴി കൃത്യമായ ഒരു പരിശോധനയില്ലാതെ ഈ ബാഗേജ് ഇവർക്ക് കടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നു. അതിന് പിന്നിൽ വലിയ ഉന്നതരുണ്ട് എന്ന് കസ്റ്റംസ് വളരെ കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ പിടിയിലായിട്ടുള്ള സരിത്ത് ഇതിൻ്റെ ഒരു ഇടപാടുകാരൻ മാത്രമാണ്. സരിത്തിൽ നിന്നാണ് അന്വേഷണം ഇനി ഉന്നതരിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ അറ്റാഷയുടെ ഒരു പങ്ക്, കാരണം അറ്റാഷെ കഴിഞ്ഞ ഡിസംബറിലാണ് സരിത്തിനെ ഈ കോൺസുലേറ്റിൽ നിന്ന് ചില ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് സെപ്റ്റംബറിൽ സരിത്തിനെ പുറത്താക്കുന്നു. ഡിസംബറോടുകൂടി രണ്ടാമത് ഈ കേസിൻ്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കുന്ന സ്വപ്ന സുരേഷിനെയും പുറത്താക്കുന്നു. ഇങ്ങനെ ഒരു വർഷം മുമ്പ് പുറത്താക്കിയ ഇവർ ഇപ്പോഴും അറ്റാഷയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നു. അറ്റാഷെ പറയുന്നത് ഇതിന് അറ്റാഷെ ചോദ്യം ചെയ്യലിൽ അറ്റാഷെ നൽകിയിട്ടുള്ള മൊഴി, ഈ തനിക്ക് ഇന്ത്യൻ നിയമങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ല, എയർപോർട്ടിലെ കാര്യങ്ങളിൽ വലിയ ധാരണയില്ല. ഈ മുൻ PRO ആയ സരിത്തിന് ഇക്കാര്യത്തിൽ, തിരുവല്ലം സ്വദേശിയാണ് അദ്ദേഹം, ഈ തിരുവല്ലം സ്വദേശിയായ സരിത്തിന് ഇക്കാര്യത്തിൽ നല്ല ധാരണയുണ്ട്. അതുകൊണ്ടാണ് താൻ ഇത്തരം ബാഗേജുകൾ വാങ്ങുന്നതിന് മുൻ PRO വിട്ടത് എന്നാണ് അറ്റാഷ നൽകിയ മൊഴി. ആ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ ഇപ്പോൾ കസ്റ്റംസിന് കഴിഞ്ഞിട്ടില്ല. മറ്റൊന്ന്, ഈ സരിത്തുമായി വലിയ ബന്ധമുള്ള പല ഉന്നതരുണ്ട്. ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള IT സെക്രട്ടറിയുടെ പേരടക്കമുള്ളവർ ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ അടുത്ത സരിത്തിൻ്റെ മൊഴി അനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ പിടിയിലാകാനുള്ള സ്വപ്ന സുരേഷിന് IT സെക്രട്ടറി അടക്കമുള്ളവരുമായി വലിയ ഉന്നത ബന്ധമുണ്ട്, വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് സരിത്ത് മൊഴി നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ അറ്റാഷയുമായും ഈ സ്ത്രീക്ക് വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് ഇവർ ഈ ബന്ധത്തെ സ്വർണ്ണക്കടത്തിന് ഏതൊക്കെ തരത്തിൽ ഉപയോഗിച്ചു, ഇതിനു മുൻപ് എത്ര വട്ടം ഈ രീതിയിൽ കൊണ്ടുവന്നു, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിരവധി വട്ടം ഈ കാര്യങ്ങൾ കൊണ്ടുവന്നു എന്നതിൻ്റെ സൂചന കസ്റ്റംസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായും ഈ വിവരങ്ങൾ പുറത്തുവിടാൻ കസ്റ്റംസ് തയ്യാറായിട്ടില്ല. എങ്കിൽ കൂടി ഇതൊരു വലിയ ഒരു വൻ സ്വർണ്ണക്കടത്ത് സംഘത്തിലെ ഒരു രണ്ട് കണ്ണികൾ മാത്രമാണ് ഇവർ. ഇതിന് പിന്നിൽ വലിയ ഉന്നത ബന്ധങ്ങളുണ്ട്, ഉന്നതരുണ്ട്. അതിലേക്ക് അന്വേഷണം പോവുകയാണെന്നാണ് കസ്റ്റംസ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ, അല്ലെങ്കിൽ അതിനെക്കാട്ടിലും നിർണായകമാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രീയ ചലനങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. കെ സുരേന്ദ്രനും രമേശ് ചെന്നിത്തലയും വാർത്താ സമ്മേളനം നടത്തി. UDF കൺവീനർ ബെന്നി ബെഹനാനും അതേപോലെ തന്നെ KPC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും പ്രസ്താവനയുമായി രംഗത്തെത്തി. കൂടുതൽ നേതാക്കളുടെ പ്രതികരണം ഇന്നുണ്ടാകും. RSP അടക്കമുള്ള നേതാക്കളൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ പ്രതികരണം നടത്തി. പ്രധാനമന്ത്രിക്ക് പരാതി വരെ ഈ സംഭവത്തിൽ നേതാക്കൾ കൊടുക്കുകയും ചെയ്തു. അജയഘോഷ്, ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വളരെ വളരെ ശക്തമായ ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ നടത്തി. അതായത് സ്വപ്നയുടെ നിയമനം താൻ അറിഞ്ഞുകൊണ്ടല്ല, ഏത് സാഹചര്യത്തിലാണെന്നുള്ളത് വ്യക്തമല്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അങ്ങനെ ആർക്കെങ്കിലും കയറി ഇറങ്ങാവുന്ന ഒരു താവളമല്ല എന്ന്. പക്ഷേ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ നമുക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. കാരണം ഈ ക്രൈംബ്രാഞ്ച് ഒരു അന്വേഷണം നേരിടുന്ന കേസിലെ ഒരു പ്രതിയായ, അല്ലെങ്കിൽ അന്വേഷണ പരിധിയിൽ നിൽക്കുന്ന ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ഈ നിയമനം ലഭിച്ചിട്ടുള്ളത്? അതോ ഈ സ്പേസ് പാർക്ക് അധികൃതർ സൂചിപ്പിക്കുന്നത് പോലെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൻ്റെ ശുപാർശയിൽ തന്നെ നിയമനം ലഭിച്ചതാണോ? ഈ IT സെക്രട്ടറി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ചുമതലയുള്ള സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇവരുമായിട്ട് വ്യക്തിബന്ധമുണ്ടോ? ഈ പറയുന്ന സരിത്തിനെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കാറിൽ തന്നെ കൊണ്ടുവിടാറുണ്ടായിരുന്നു എന്ന് ഇന്നലെ ഈ ഫ്ളാറ്റിലെ അസോസിയേഷൻ അധികൃതർ നമ്മളുടെ അനൂപിനോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ശിവശങ്കരൻ IT സെക്രട്ടറിയുടെ പ്രതികരണം ഇന്ന് തേടാനാകുമോ? അദ്ദേഹം ഇന്നലെ ഒന്നും പ്രതികരിച്ച് കണ്ടതേയില്ല ഈ ആരോപണങ്ങളൊക്കെ ഉയരുമ്പോഴും. PG വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. ഇന്നലെ മുഖ്യമന്ത്രി ഒരു പ്രാഥമിക കാര്യങ്ങൾ മാത്രമാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്തായാലും കൂടുതൽ കാര്യങ്ങളിൽ മുഖ്യമന്ത്രി അഭിപ്രായം പറയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 3-4 മാസങ്ങളായിട്ട് ഈ കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സർക്കാരിന് അക്ഷരാർത്ഥത്തിൽ ഇടുത്തി പോലെയാണ് ഈ ആരോപണം ഉണ്ടായതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. CPM കേന്ദ്രങ്ങളൊക്കെ ഒന്നും തന്നെ ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി മുഖ്യമന്ത്രി വിവരം ശേഖരിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പറഞ്ഞെങ്കിൽ മാത്രമേ CPM നേതാക്കൾക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ കിട്ടുകയുള്ളൂ.
പ്രതിപക്ഷമാകട്ടെ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള ഉറച്ച നിലപാടുമായി ബന്ധപ്പെട്ട് അവരും ആദ്യ ദിവസം തന്നെ ശക്തമായ നിലപാടുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയേണ്ടത് പി ജി പറഞ്ഞതുപോലെയാണ് ഈ സ്ത്രീ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ വകുപ്പ് ഇങ്ങനെ എത്തിച്ചേർന്നത്, അത് ഉന്നതമായ ഒരു സ്ഥാനത്ത്. ഇതുവരെ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഐ ടി സെക്രട്ടറിയുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങളാണ് അവർക്ക് ഏറ്റവും സഹായകരമായിട്ടുള്ളത്. മുഖ്യമന്ത്രിയോട് നമ്മൾ ഇന്നലെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, താങ്കൾ അറിഞ്ഞുകൊണ്ടാണോ ഈ നിയമനം നടത്തിയത്? പക്ഷേ ലഭ്യമായ വിവരമനുസരിച്ച് അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ നമുക്കറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുപോലെയുള്ള ഒരു പ്രധാന പോസ്റ്റിലേക്ക് നിയമനം നടക്കുമ്പോൾ മുഖ്യമന്ത്രി അറിയേണ്ടേ എന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ടാമതൊരു സംഭവം, ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പുറത്തു വരുന്നത് ഈ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് എന്ന് പറയുന്ന കമ്പനിക്ക് ഇവരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി സങ്കീർണമാകും. കാരണം പ്രതിപക്ഷ നേതാവ് ആ കമ്പനിക്കെതിരെ, ആ കൺസൾട്ടൻസ് കമ്പനിക്കെതിരെ അതിഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ഷെയ്ഡി ക്യാരക്ടറിനെ മുഖ്യമന്ത്രിയുടെ ഒരു വകുപ്പിലേക്ക് കൊണ്ടുവരുന്നത്, അവർ തന്നെ കൊണ്ടുവരുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും ഈ ഗുരുതര സ്വഭാവമുള്ള ആരോപണങ്ങൾക്കും വസ്തുതകൾക്കുമൊക്കെ ഇന്ന് മറുപടി വരേണ്ട ദിവസമാണ്, അത് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അജയഘോഷിന് പ്രധാനപ്പെട്ട കാര്യം, ഐ ടി സെക്രട്ടറി ശിവശങ്കരൻ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ചുമതലയുള്ള IAS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇക്കാര്യത്തിൽ വളരെ പ്രധാനമാണ്. അത് മാധ്യമങ്ങൾക്ക് മുമ്പിലാണെങ്കിലും അല്ലെങ്കിൽ പോലും, കാരണം ഈ കേസിൽ ഇപ്പോൾ റിമാൻഡിലായിട്ടുള്ള സരിത്ത് എന്ന് പറയുന്ന വ്യക്തിയെയും അദ്ദേഹത്തിന് പരിചയമുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഈ ഫ്ളാറ്റ് അസോസിയേഷൻ്റെ പ്രതിനിധികൾ പുറത്തേക്ക് പറഞ്ഞിട്ടുള്ള മൊഴി. അപ്പോൾ ഈ ക്രിമിനൽ സംഘവുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെ ബന്ധം വന്നു? രണ്ട്, ഒരു IAS ഉദ്യോഗസ്ഥൻ്റെ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കേണ്ട നിബന്ധനകൾ ലംഘിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് പല പെരുമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇത് രാഷ്ട്രീയ നേതാക്കൾ പറയുന്നതല്ല, ഇപ്പോൾ പബ്ലിക് ഡൊമൈനിലേക്ക് ഈ ഫ്ളാറ്റ് അസോസിയേഷൻ്റെ പ്രതിനിധികൾ തന്നെ വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടാമത്തെ കാര്യം. മൂന്ന്, ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഉന്നതതല ഇടപെടൽ ഈ കേസിൽ ഈ സ്വപ്ന സുരേഷിൻ്റെയും സരത്തിൻ്റെയും ഇടപാട് മൂടി വെക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുണ്ടോ? ഈ മൂന്ന് കാര്യങ്ങളിലും ഒരു വ്യക്തത നമുക്ക് വരേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമാകുമോ ഇന്ന്? സുരേഷ്, അതിൽ ഏറ്റവും പ്രധാനമാണ് ഈ ശിവശങ്കർ ഐ ടി സെക്രട്ടറിയുടെ ഒരു സാന്നിധ്യം. അദ്ദേഹം ഒരു ഉന്നത IAS ഉദ്യോഗസ്ഥനാണ്. മുഖ്യമന്ത്രി അദ്ദേഹത്തെ വല്ലാതെ വിശ്വസിച്ച് ഒരുപാട് കാര്യങ്ങൾ, IT വകുപ്പുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം അത് സ്തുത്യർഹമായ രീതിയിൽ ചെയ്തിട്ടുമുണ്ട് ഈ കഴിഞ്ഞ 4 വർഷക്കാലയളവിൽ. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തോട് ഇത്ര വിശ്വാസമുള്ളത്. പക്ഷേ നേരത്തെ സ്പ്രിംഗ്ലർ ഇടപാട് വന്നപ്പോഴാണ് ആദ്യമായിട്ട് ശിവശങ്കറിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസോ മുഖ്യമന്ത്രിയോ ഒക്കെ നേരിയ ഒരു സംശയമെങ്കിലും വെച്ച് പുലർത്തുന്നത്. അത് ആ വഴിക്ക് കോടതിയുമായി ബന്ധപ്പെട്ട് പോയി. പക്ഷേ ഇപ്പോഴുള്ളൊരു ഒരു കാര്യം വളരെ അതിഗുരുതരമാണ്. കാര്യം വെച്ചാൽ ഇത്തരമൊരു മാഫിയ സംഘവുമായിട്ട് നിരന്തരം IT സെക്രട്ടറി വ്യക്തിപരമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ഫ്ളാറ്റിലെ അസോസിയേഷൻ്റെ ആളുകൾ പറയുന്നത് തന്നെ ഗുരുതര സ്വഭാവമുള്ളതാണ്. അതായത് ഏതാണ്ട് എല്ലാ ദിവസവും ഈ സ്റ്റേറ്റ് കാറിൽ, IT സെക്രട്ടറിയുടെ സ്റ്റേറ്റ് കാറിൽ അദ്ദേഹം അവിടെ എത്തുക, ഇവരുമായി പുറത്തു പോകുക, അവിടെ ഒരുപാട് സമയം ചെലവഴിക്കുക, അത് ഫ്ളാറ്റിലെ മറ്റുള്ള താമസക്കാർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകുക, ഇതെല്ലാം പറയുമ്പോൾ നമ്മൾ ഇന്നലെ പലവട്ടം ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു IAS, മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ, അതും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരാൾ പാലിക്കേണ്ട നടപടിക്രമങ്ങളോ മര്യാദകളോ അശേഷം പാലിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം, ഇത്തരം മാഫിയ ഇടപാടുകളുമായിട്ട് അറിഞ്ഞോ അറിയാതെയോ ഇദ്ദേഹത്തിൻ്റെ പങ്ക് എന്താണ്? അവിടെയാണ് ഈ കേസുണ്ടായപ്പോൾ ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ടെലിഫോൺ കോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോയി എന്ന് പറയുന്നത്. മുഖ്യമന്ത്രി അത് പൂർണ്ണമായിട്ട് നിഷേധിക്കുമ്പോഴും IT സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നോ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക നമ്പറിൽ നിന്നോ ഒരു കോളെങ്കിലും പുറത്തേക്ക് ഈ കാര്യത്തിന് വേണ്ടി പോയിട്ടുണ്ടോ എന്നുള്ളത് നിർണായകമായിരിക്കും. പ്രത്യേകിച്ച് BJP കേന്ദ്രങ്ങൾ വളരെ ഗൗരവസ്വഭാവത്തോടെ നോക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തായാലും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഏജൻസികൾ അന്വേഷിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. അത്തരം ഗുരുതര സ്വഭാവമുള്ള കാര്യങ്ങൾക്കടക്കം ഇന്നും വരും ദിവസങ്ങളിലുമായിട്ട് ഉത്തരം കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു കാര്യം, ഇപ്പോൾ സരിത്തിൻ്റെ മൊഴിയാണ് കസ്റ്റംസിൻ്റെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ഒരു ബോധ്യം. അതിൽ ഈ സ്വപ്ന സുരേഷിൻ്റെ പങ്ക് ആ മൊഴിയിൽ വളരെ വ്യക്തമാണ്. അതിനപ്പുറത്തേക്ക് ഈ സരിത്ത് നൽകുന്ന വിവരങ്ങളിൽ നിന്ന് എന്തെല്ലാമാണ് കസ്റ്റംസ് അനുമാനിക്കുന്നത്? കാരണം ഇത് 10 തവണയെങ്കിലും സമാനമായ രീതിയിൽ കടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ഡിപ്ലോമാറ്റിക് ബാഗേജ് എന്ന് പറയുന്ന ഒരു പ്രിവിലേജ് വളരെ വലുതാണ്. അതുപയോഗിച്ച് ആവർത്തിച്ച് ഇത് കടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കടത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു പിന്തുണ
വലിയ തോതിൽ ഇവർക്കുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ ഈ മാർഗം അവർ പലതവണ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ കസ്റ്റംസിൻ്റെ കസ്റ്റഡിയിൽ ഈ ബാഗേജ് പരിശോധനയൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ സരിത്ത് അയാളുടെ ഫോൺ ഫോർമാറ്റ് ചെയ്ത് എല്ലാ തെളിവുകളും നശിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സരിത്തിൽ നിന്ന് കൂടുതൽ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. സ്വപ്ന ഒളിവിലാണ്. സ്വപ്നയുടെ ഫ്ളാറ്റിൽ കഴിഞ്ഞ ദിവസം പരിശോധന നടത്തി ചില രേഖകളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വ്യക്തത ഈ കാര്യത്തിൽ കസ്റ്റംസിന് ലഭിച്ചിട്ടുണ്ടോ? ആ പി ജി, ഇത് പി ജി സൂചിപ്പിച്ചതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് സരിത്ത് എന്ന ഒരു പ്രതി മാത്രമാണ് കസ്റ്റംസിൻ്റെ അവരുടെ ഒരു നിയമപ്രകാരം ഒരു കൺഫെഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്താം. പക്ഷേ കൂടുതൽ തെളിവുകളിലേക്ക്, പി ജി സൂചിപ്പിച്ചതുപോലെ ഫോൺ റെക്കോർഡ് അടക്കമുള്ള മുഴുവൻ തെളിവുകൾ നശിപ്പിച്ച് വളരെ കൗശലക്കാരനായ ഒരു പ്രതിയായിട്ടാണ് സരിത്തിനെ ഇപ്പോൾ കസ്റ്റംസിൻ്റെ കസ്റ്റഡിയിൽ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇയാൾ ഇപ്പോൾ റിമാൻഡിലാണ്, ഇന്നലെ മുതൽ അയാൾ റിമാൻഡിലാണ്. ഇനി കസ്റ്റഡിയിൽ വാങ്ങി സരിത്തിനെ വിശദമായി ചോദ്യം ചെയ്യണം. ആ ചില സുപ്രധാനമായ തെളിവുകൾ, സരിത്ത് ചില മൊഴികൾ നൽകിയിട്ടുണ്ട്, അക്കാര്യത്തിൽ തങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കസ്റ്റംസ് പറയുന്നത്. മാത്രമല്ല, നേരത്തെ അജയഘോഷ് അടക്കം സൂചിപ്പിച്ചതുപോലെ ഈ ബന്ധം, അതായത് സരിത്ത് അതുപോലെ സ്വപ്ന അടക്കമുള്ളവർക്ക് ഈ ഐ ടി സെക്രട്ടറി വഴി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നതിലെ ഒരു വ്യക്തത ഉണ്ടാക്കുന്നുണ്ട്. ഈ ഫോൺ വിളിയുടെ കാര്യത്തിൽ ഇന്ന് കമ്മീഷണർ ഒരു പക്ഷേ ഈ കസ്റ്റംസിൻ്റെ ഒരു വിശദീകരണം ഇന്ന് നൽകും എന്നാണ് പറയുന്നത്. ഏതായാലും അത് കസ്റ്റംസ് കമ്മീഷണർ തന്നെ പറയുന്നതായിരിക്കും കൂടുതൽ ഉചിതം. എന്തായാലും ഫോൺ വിളി വിവരത്തിൽ അവർക്ക് കൃത്യമായൊരു ഉത്തരമുണ്ട്. കസ്റ്റംസ് കമ്മീഷണർ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ആ കാര്യങ്ങൾ വ്യക്തമാക്കും. സരിത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഈ അറ്റാഷിയുമായി ബന്ധപ്പെടുത്തി തന്നെ കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതുണ്ടെന്ന് കസ്റ്റംസ് പറയുന്നത്. കാരണം ഈ ഒരു വർഷം മുൻപ് പുറത്താക്കിയ ഒരാളെ തുടർച്ചയായി ഈ കാര്യത്തിന് അദ്ദേഹം ഉപയോഗിക്കുന്നു. അതായത് ബാഗേജ് ക്ലിയറൻസിനെല്ലാം തന്നെ ഓഫീസിൽ ക്രമക്കേട് കണ്ടെത്തിയ ഒരാളെ എങ്ങനെയാണ് വിമാനത്താവളത്തിലേക്ക് വിടുന്നത്. മാത്രമല്ല, ഈ ഇത്തരത്തിലുള്ള നയതന്ത്ര ബാഗുകൾ വരുമ്പോൾ അതിൻ്റെ ബാഗേജ് ക്ലിയറൻസിൻ്റെ അടക്കമുള്ള മറ്റ് കാര്യങ്ങൾ നിർവഹിക്കുന്നത് കോൺസുലേറ്റ് നേരിട്ടാണ്. പക്ഷേ ഈ ബാഗേജിൻ്റെ പണമടക്കം അവിടെ ഈ ക്ലിയറൻസ് സമയത്ത് അടച്ചിട്ടുള്ളത് സരിത്ത് നേരിട്ടാണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു ഇടപാട് നടക്കുന്നത്? ഇത് ബാഗേജ് ഡിപ്ലോമാറ്റിക് ബാഗേജ് ആണെങ്കിൽ അത് നേരിട്ട് നടത്തേണ്ട. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ അവ്യക്തതയുണ്ട്. അതിലെല്ലാം തന്നെ ചോദ്യം ചെയ്യലിലൂടെ ചില സുപ്രധാന വിവരങ്ങൾ വരും. എന്തായാലും ഉന്നത ബന്ധങ്ങളിലേക്ക്, കൂടുതൽ പ്രതികളിലേക്ക് ഈ കേസ് പോകുമെന്ന് കസ്റ്റംസ് പറയുന്നു. ഒരു കാര്യം കൂടി അവസാനമായി, അതായത് ഈ സ്വപ്ന സുരേഷ് രണ്ട് ദിവസം മുമ്പാണ് ഫ്ളാറ്റിൽ നിന്ന്, അമ്പലമുക്കിലെ ഫ്ളാറ്റിൽ നിന്ന് പോയതെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്ന. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്ന് പറയുന്നു. ഇവർ ഒളിവിലാണ്. എന്തെങ്കിലും കൂടുതൽ സൂചന അന്വേഷണ സംഘത്തിനുണ്ടോ? അവർ എവിടെയാണെന്നതിനെ കുറിച്ചൊരു കൃത്യത ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അവർ കീഴടങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ള ഒരു അറിവും ലഭിച്ചിട്ടുണ്ട്. അവർ കൊച്ചിയിലെ കസ്റ്റംസ് ഓഫീസിൽ അഭിഭാഷകൻ മുഖേന കീഴടങ്ങി ഈ അന്വേഷണത്തോട് പൂർണ്ണമായിട്ട് സഹകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ അതിന് ഉറപ്പില്ല. എന്തായാലും അവരെ സ്വപ്ന സുരേഷിനെ കൊണ്ടുവരിക, ഈ രംഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ആയിരിക്കും ഈ കേസിൻ്റെ വഴിത്തിരിവ്. എന്തായാലും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ അതീവ ജാഗ്രതയോടെ അത്യന്തം ഉദ്വേഗത്തോടെ കാത്തിരിക്കുന്ന ഒരു വിഷയമായിട്ടത് മാറിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇതിൻ്റെ ബന്ധങ്ങൾ നീളുന്നു എന്നുള്ള ആരോപണങ്ങളും വസ്തുതകളും പുറത്തു വന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ കോവിഡിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് ഈ വിഷയം മാറാനുള്ള സാധ്യതയാണുള്ളത്. ഇതിനകം തന്നെ പ്രതിപക്ഷം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. മുഖ്യമന്ത്രി ഇതിനകത്ത് എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായി. അജയഘോഷ്, ഷിജു, എന്തായാലും ഈ രാഷ്ട്രീയ തർക്കങ്ങൾക്കപ്പുറം വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. ഡിപ്ലോമാറ്റിക് ബാഗേജ് ഉപയോഗിച്ചുകൊണ്ട് സ്വർണം കടത്തിക്കൊണ്ടുവരുന്ന ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നു. അവർക്ക് ഉന്നത ബന്ധമുണ്ട്. അതാരൊക്കെയാണ് ആ ഉന്നത ബന്ധം? ആരൊക്കെയാണ് അവരെ സംരക്ഷിക്കുന്നത്? ഇത്രയും വളരെ മോശം പശ്ചാത്തലമുള്ളവർക്ക് സർക്കാരിൻ്റെയും പ്രധാനപ്പെട്ട തസ്തികളിലേക്കും മാറി മാറി നിയമനം ലഭിക്കുന്നത് ആരുടെ പിന്തുണയോടെയാണ്? എല്ലാം നല്ലതാണെന്ന് പറയുമ്പോഴും ചില ഉദ്യോഗസ്ഥരുടെ ചെയ്തികൾ എന്തൊക്കെയാണ് എന്നുള്ള ചില സൂചനകൾ ഇതിനകത്ത് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു ബിരുദം മാത്രമുള്ള സ്വപ്ന സുരേഷ് ഇത്രയും വലിയൊരു സാമ്രാജ്യമായി വളർന്നത്? എന്താണ് ഡിപ്ലോമാറ്റിക് ബാഗേജ്? എങ്ങനെയാണ് ഒരു ഡിപ്ലോമാറ്റിക് ബാഗേജിൽ ഇത്തരത്തിലുള്ള ഒരു ടാമ്പറിംഗ് നടക്കാനുള്ള സാധ്യത? ഇതൊക്കെ സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ടുകളും പ്രതികരണങ്ങളും നമസ്തേ കേരളത്തിലുണ്ട്. പക്ഷേ ഇനി നമ്മൾ കോവിഡിൻ്റെ വിവരങ്ങളിലേക്ക് പോവുകയാണ്. കോവിഡിൽ ഇന്നലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എറണാകുളത്ത് നിന്ന് വന്ന വിവരങ്ങളായിരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് കുറച്ചൊക്കെ ഒരു ചെറിയ ആശ്വാസമുണ്ട്. അഭിലാഷി നായർ, ഷാജഹാൻ, ഒപ്പം ശ്യാംകുമാർ, മൂന്ന് പേരും ചേരുന്നു. അഭിലാഷിലേക്ക് വരുന്നതിന് മുമ്പ് അഭിലാഷ്, എന്തായാലും തിരുവനന്തപുരത്തെ സ്ഥിതി ഇന്നൊന്ന് നോക്കാം. ആദ്യം ശ്യാംകുമാറുണ്ട്. ശ്യാമ, ഇന്നെന്തായാലും പച്ചക്കറികൾ, പലചരക്ക് കടകളൊക്കെ തുറക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്. ഇന്നലെ പോലീസ് അവസാനം തിരുത്തി. ഇന്നലെ രാവിലെ നമ്മൾ ഈ സമയത്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് താമസിക്കുന്നവർക്ക് ഭക്ഷണമില്ല,
സാധനങ്ങൾ വാങ്ങിക്കാൻ പോകാൻ നിവൃത്തിയില്ല, കടകൾ തുറന്നിട്ടില്ല, വാങ്ങിക്കൊടുക്കാൻ പോലീസിനും ആവില്ല. എന്തായാലും ആ അവ്യക്തതയൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട്. ഈ ഗതാഗത നിയന്ത്രണമൊക്കെ അതേപോലെ തന്നെ ഉണ്ട് എന്നാണ് രാവിലെ നമ്മൾ കണ്ടിട്ടുള്ളത്. എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു ജീവിതം തലസ്ഥാന നഗരത്തിൽ? കുറച്ചൊക്കെ ഇളവുകളുണ്ടോ ശ്യാം? പി ജി, ഇന്നലെ രാവിലെ ഈ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്നലെ രാവിലെ ഇറങ്ങുമ്പോൾ നഗരനിരത്തുകൾ പൊതുവിൽ വളരെ വിജനമായിരുന്നു. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ആ നിയന്ത്രണങ്ങൾ സംബന്ധിച്ചൊരു വ്യക്തത ജില്ലാ കളക്ടറിൽ നിന്ന് ഉണ്ടായതോടുകൂടി രാവിലെ ഞങ്ങളിപ്പോൾ ഉള്ളത് നഗരത്തിന്റെ അതിർത്തിയായ കുണ്ടവൺ കടവിലാണ്. ഇവിടേക്ക് ഞങ്ങൾ വരുന്ന വഴിയിൽ എല്ലായിടത്തും പ്രത്യേകിച്ച് കടകളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ മെല്ലെ ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കാരണം രാവിലെ 7 മണി മുതൽ 11 മണി വരെ പലചരക്ക് പച്ചക്കറി കടകളൊക്കെ തുറന്ന് പ്രവർത്തിക്കാം എന്നുള്ളൊരു അനുമതിയാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെല്ലെ രാവിലെ നഗരത്തിൽ മിക്കയിടത്തും അത്തരം കടകളുള്ള സ്ഥലങ്ങളിലൊക്കെ ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. 11 മണി വരെ മാത്രമേ കടകൾ പ്രവർത്തിക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെ, അതുപോലെ തന്നെ നഗര അതിർത്തിയിലേക്കും അല്ലെങ്കിൽ നഗരത്തിനുള്ളിലെ നിയന്ത്രിത മേഖലകളിലും എല്ലാം വളരെ ശക്തമായ പോലീസ് പരിശോധനകൾ തുടരുകയാണ്. ഒരു വാഹനം പോലും അനാവശ്യമായി ഒരാളെ പോലും ഈ നഗരത്തിലേക്ക് കടത്തിവിടുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള പരിശോധനകൾ പോലീസ് എല്ലാ തലത്തിലും നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഒട്ടേറെ ആളുകൾക്ക് രോഗം വന്നതെങ്ങനെയെന്ന് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇത്രയും ഗൗരവമായ നിയന്ത്രണങ്ങളിലേക്ക് എത്താൻ ജില്ലാ ഭരണകൂടത്തെ പ്രേരിപ്പിച്ചത്. അതിൻ്റെ ഒരു ഗൗരവം ഉൾക്കൊണ്ട് തന്നെയാണ് പോലീസിൻ്റെ പ്രവർത്തനങ്ങളും. ഇവിടെ ഒരു വാഹനങ്ങൾ പോലും കൃത്യമായ യാത്രാരേഖകളില്ലാതെ അല്ലെങ്കിൽ കൃത്യമായി ഏത് സ്ഥലത്തേക്കാണ് പോകേണ്ടതെന്നുള്ളതിന് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ അനുസരിച്ച് തന്നെ മാത്രമാണ് ആളുകളെ കടത്തിവിടുന്നത്. ഒപ്പം തന്നെ ഇന്ന് ഉള്ള നഗരത്തെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നഗരത്തിൽ ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ പ്രത്യേകത, പുറത്തു നിന്ന് എത്തി ഇവിടെ താമസിക്കുന്ന ആളുകൾ ഒട്ടേറെയുണ്ട്. അവരെ സംബന്ധിച്ച് പലപ്പോഴും ഭക്ഷണം ഒരു പ്രശ്നമാണ്. ഇതിന് പരിഹാരമായി 10 കുടുംബശ്രീ ജനകീയ ഹോട്ടലുകളുടെ പ്രവർത്തനം ഇന്നു മുതൽ തുടങ്ങുമെന്നാണ് ഇന്നലെ രാത്രി ജില്ലാ ഭരണകൂടം അറിയിച്ചത്. ഇവർക്ക് ഈ കുടുംബശ്രീ സന്നദ്ധസേന വോളണ്ടിയർമാർ മുഖേനയോ അല്ലെങ്കിൽ കോർപ്പറേഷൻ ജീവനക്കാർ മുഖേനയോ ആവശ്യാനുസരണം ഭക്ഷണം എത്തിച്ചു നൽകും എന്നുള്ളൊരു പ്രഖ്യാപനവും ജില്ലാ ഭരണകൂടത്തിനുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല, അടുക്കള സൗകര്യം ഇല്ലാത്തവർ എന്ത് ചെയ്യുമെന്നുള്ളതായിരുന്നു. എന്തായാലും ഇന്ന് കുടുംബശ്രീ അടുക്കള വഴി ഈ സന്നദ്ധ പ്രവർത്തകർ അവർക്ക് ഭക്ഷണം എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വരുന്ന മണിക്കൂറുകൾ അതിൻ്റെ പുരോഗതി വിലയിരുത്താം. അഭിലാഷിലേക്ക് പോകുന്നു. അഭിലാഷ്, യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തെക്കാട്ടിലും ആശങ്കാജനകമാണ് കൊച്ചിയിലെ കണക്കുകൾ, സമ്പർക്കത്തിലൂടെ രോഗം വളരുന്നവരുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ. ഇന്നലെ ജില്ലാ ഭരണകൂടത്തിൻ്റെ അറിയിപ്പ് അനുസരിച്ചാണെങ്കിൽ 71 പരിശോധനാ സാമ്പിളുകൾ കിട്ടിയതിൽ 25 പോസിറ്റീവാണ്. ആ അനുപാതം നോക്കുകയാണെങ്കിൽ 30%ത്തിലധികമാണ് ആ നഗരത്തിൽ കിട്ടിയ ഫലത്തിൻ്റെ പോസിറ്റിവിറ്റി റേറ്റ്. എത്രമാത്രം ഗൗരവമുണ്ട് അവിടുത്തെ സാഹചര്യം? ട്രിപ്പിൾ ലോക്ക്ഡൗൺ ഇല്ലെങ്കിലും നിയന്ത്രണം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും സുരേഷ്, എറണാകുളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ സുരേഷ് സൂചിപ്പിച്ച പോലെ ഈ ടെസ്റ്റ് പോസിറ്റിവിറ്റി വലിയ തോതിൽ ഉയർന്നു നിൽക്കുന്നു എന്നതാണ്. കഴിഞ്ഞ ആഴ്ചകളിലും സമാനമായ രീതിയിൽ തന്നെ ടെസ്റ്റ് പോസിറ്റീവ് റേറ്റ് എറണാകുളത്തും മറ്റ് ജില്ലകളേക്കാൾ കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രത്യേകിച്ചും ഈ രോഗവ്യാപനം കൂടുകയും ധാരാളം കേസുകൾ ഉണ്ടാവുകയും ചെയ്ത സമയത്ത് പോലും ടെസ്റ്റുകൾ, ആകെ ടെസ്റ്റുകളുടെ എണ്ണവും ഈ പോസിറ്റീവായ രോഗികളുടെ എണ്ണവും തമ്മിലുള്ള അനുപാതത്തിൽ വലിയ വർധന, മറ്റ് ജില്ലകളേക്കാൾ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ഉയർന്ന വർധന വന്നിരിക്കുന്നു. ഇങ്ങനെ വന്നാൽ സാധാരണഗതിയിൽ കൂടുതൽ ടെസ്റ്റുകൾ നടത്തുക എന്നതാണ് ആരോഗ്യ പ്രവർത്തകരടക്കം മുന്നോട്ട് വെക്കുന്ന ഒരു നിർദ്ദേശം. അതായത് പരമാവധി ആളുകൾ പരിശോധന നടത്തണം, കാരണം രോഗവ്യാപന സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഈ ടെസ്റ്റ് പോസിറ്റീവ് റേറ്റ് കാണിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ ഒരു പരിശോധനകളുടെ എണ്ണം ഇവിടെ വർദ്ധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എണ്ണം കൂട്ടുന്നതിന് ഒത്തിരി പരിമിതികളുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ വരും ദിവസങ്ങളിലായിട്ട് പരിശോധന കൂടുതൽ വ്യാപകമാകും, കൂടുതൽ സ്ഥലങ്ങളിൽ ഉണ്ടാകും എന്നാണ് ജില്ലാ ഭരണകൂടം അടക്കം വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചെറിയ രോഗലക്ഷണം ഉള്ളവർ പോലും, അതായത് ചെറിയ പനിയോ ജലദോഷമോ, ഇപ്പോൾ അറിയാം മഴക്കാലമാണ്, ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ എൻ്റെ പുറകിൽ മഴ പെയ്യുന്നുണ്ട്, ഇത്തരത്തിൽ ഈ സമയത്തൊക്കെ ധാരാളം ആളുകൾക്ക് ജലദോഷപ്പനി അടക്കം വരുന്നതാണ്. എങ്കിൽ പോലും ചെറിയ പനിയോ ജലദോഷമോ ചുമയോ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കണം, നിങ്ങൾ പുറത്തേക്ക് പോകരുത്. മാത്രമല്ല നേരിട്ട് ആശുപത്രിയിലേക്ക് പോകരുത്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വിളിച്ചു അല്ലെങ്കിൽ ഈ കോൾ സെൻ്ററുകളിൽ വിളിച്ചോ വേണം, അവർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് വേണം നിങ്ങൾ നീങ്ങുവാൻ എന്നൊരു നിർദ്ദേശം വളരെ കർശനമായി ജില്ലാ ഭരണകൂടം ഇന്നലെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാൽ പോലും കൊച്ചി നഗരത്തിൽ പനിയോ മറ്റ് രോഗലക്ഷണങ്ങളോ ഉള്ളവർ, അത് ഏത് തരത്തിലുള്ള രോഗമാണെങ്കിൽ പോലും, അവർ പുറത്തേക്ക് പോകരുത്, നേരിട്ട് ആശുപത്രികളിലേക്ക് പോകരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, സ്വകാര്യ ആശുപത്രികൾക്ക് നൽകിയിരുന്ന ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമാണ്. അതായത് വലിയ ശ്വാസതടസ്സം അടക്കമുള്ള രോഗലക്ഷണങ്ങളുമായി വരുന്ന രോഗികൾക്ക് ഉടനടി തന്നെ ആന്റിജൻ പരിശോധന നടത്തണം. അത്തരത്തിൽ കൂടുതൽ കേസുകൾ വരാനുള്ള ഒരു സാധ്യത ആരോഗ്യവകുപ്പ് മുന്നിൽ കാണുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ സ്വകാര്യ ആശുപത്രികളിൽ ഇത്തരത്തിൽ രോഗലക്ഷണവുമായി വരുന്ന എല്ലാ രോഗികളുടെയും ആന്റിജൻ പരിശോധന നടത്തണം.
വേണം എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല സ്വകാര്യ ലാബുകളെ കൂടി പൂർണ്ണമായും ഇതിലേക്ക് കൊണ്ടുവന്ന് അവിടെ കൂടി കുറഞ്ഞ ചെലവിൽ രോഗപരിശോധനാ സൗകര്യം ഒരുക്കും എന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നുണ്ട്. അതായത് തിരുവനന്തപുരത്തെ പോലെ തന്നെ ഏത് നിമിഷവും ഒരു വലിയൊരു വിസ്ഫോടനത്തിന് സാധ്യതയുള്ളൊരു സാഹചര്യത്തിൽ തന്നെയാണ് കൊച്ചി നഗരവും നിൽക്കുന്നത് എന്നാണ് ഈ ജില്ലാ ഭരണകൂടം എടുക്കുന്ന ഈ നടപടികളോട് തന്നെ നമ്മൾ വ്യക്തമാക്കുന്നത്. തീർച്ചയായും അഭിലാഷത ഇടയ്ക്ക് സൂചിപ്പിച്ചതുപോലെ ഇത്രയും പോസിറ്റിവിറ്റി റേറ്റ് ഉണ്ട് എന്ന് പറയുന്ന കൊച്ചിയിൽ ഇന്നലെ 197 സാമ്പിളുകൾ മാത്രമാണ് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ നമസ്തേ കേരളത്തിന്റെ അടുത്ത ഘട്ടത്തിൽ ഡോക്ടർ പത്മനാഭ ഷേണായിയുടെ പ്രതികരണം തേടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരു മെട്രോ നഗരമായ കൊച്ചിയിൽ ഇങ്ങനെ സമ്പർക്ക രോഗം കൂടുന്നത് എന്നുള്ളതിനെ കുറിച്ച് വളരെ ആധികാരികമായ ചില വിവരങ്ങൾ നമുക്ക് അദ്ദേഹത്തോടുകൂടി തേടേണ്ടതുണ്ട്. ഒരു ആരോഗ്യ വിദഗ്ധൻ എന്നുള്ള നിലയ്ക്ക് ഷാജഹാനിലേക്ക് വരുന്നു. ഷാജഹാൻ, മലബാറിൽ ഇന്നലെ പാലക്കാടടക്കം ചില ജില്ലകളിൽ രോഗമുക്തരുടെ എണ്ണത്തിൽ ഒരു ആശ്വാസമുണ്ട്. കഴിഞ്ഞ 1-2 ദിവസങ്ങളായി തിരുവനന്തപുരം കൊച്ചിയുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയ ആശ്വാസമുണ്ട് മലബാറിലെ പൊതുകാര്യത്തിൽ. അങ്ങനെ തന്നെയാണോ ഷാജഹാൻ? ഇന്നും തീർച്ചയായും ഇന്നലെ വന്നിരിക്കുന്ന കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഒരു ആശ്വസിക്കാവുന്ന കാര്യം എന്ന് പറയുന്നത് സമ്പർക്ക രോഗികളുടെ എണ്ണത്തിലുള്ള കുറവാണ്. മറ്റൊന്ന് ഉറവിടമില്ല എന്ന് നമ്മൾ കരുതിയിരുന്ന കോഴിക്കോട്ടെ സമ്പർക്കം, അതായത് കോഴിക്കോട് ഫ്ലാറ്റിൽ 11 പേർക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. നേരത്തെ മരിച്ച സെക്യൂരിറ്റി അടക്കം 12 പേർക്ക്. ഇതിൽ അവിടെ വന്നിരുന്ന ഒരു ചെന്നൈ സ്വദേശി അവിടെ ക്വാറന്റൈനിൽ കഴിഞ്ഞിരുന്നു. അദ്ദേഹം 30 ദിവസത്തോളമായി ക്വാറന്റൈനിൽ. പക്ഷേ ഇതിനിടയിൽ അദ്ദേഹം രോഗവാഹകനായി മാറി എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് അതിന്റെ ഉറവിടം വ്യക്തമായിരിക്കും എന്നുള്ളത് കോഴിക്കോട് നഗരസഭക്കകത്ത് ഒരു വലിയ ആശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പക്ഷേ പൂർണ്ണമായും സ്ഥിരീകരിച്ചിട്ടില്ല. മറ്റേതെങ്കിലും തരത്തിലുള്ള അഭ്യൂഹങ്ങളിലേക്കാണ് ആദ്യം അവിടുത്തെ ആരോഗ്യവകുപ്പും ഒപ്പം തന്നെ ജില്ലാ ഭരണകൂടവും ഒക്കെ പോയത്, എവിടെ നിന്ന് വന്നു എന്നുള്ള കാര്യത്തിൽ. പക്ഷേ അതിലിപ്പോൾ ഏറെക്കുറെ ഒരു ധാരണയായിരിക്കുന്നു, ഏറെക്കുറെ ഒരു നിഗമനമായിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാസർകോട്ട് ഒരു പക്ഷേ ദൈനംദിനമായിട്ട് മംഗലാപുരത്തേക്ക് പോയി വരുന്ന ആളുകളെ വിലക്കിയിട്ടുണ്ട്. ഇനി അങ്ങനെ എല്ലാ ദിവസവും മംഗലാപുരത്ത് ജോലിക്കും മറ്റാവശ്യങ്ങൾക്കുമായി പോകാൻ പാടില്ല. ഒരു പക്ഷേ കാസർകോട്ടെ സമ്പർക്കം ഉണ്ടായിരിക്കുന്നതൊക്കെ തന്നെ ഇത്തരത്തിലാണ് എന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. ഉറവിടമില്ലാത്ത രോഗവ്യാപനം അങ്ങനെയാണ് എന്നുള്ള സൂചനയുടെ അടിസ്ഥാനത്തിലാണ് കാസർഗോഡ് നിന്ന് മംഗലാപുരത്തേക്കിടെ പോകുന്നത് വിലക്കിയിരിക്കുന്നത്. അങ്ങനെ ദൈനംദിനമായി ഇനി ജോലി ആവശ്യാർത്ഥം പോകാൻ പറ്റില്ല. മലപ്പുറത്ത് പൊന്നാനിയിലെ ട്രിപ്പിൾ ലോക്ക്ഡൌൺ ഇന്നലെ രാത്രിയോടെ ഒഴിവാക്കിയിരിക്കുന്നു. എങ്കിൽ പോലും അവിടെ പോലീസിന്റെ അടക്കമുള്ള കർശനമായ ജാഗ്രത ഉണ്ടാകും. പാലക്കാട്ട് ഇന്നലെ സമ്പർക്കത്തിലൂടെ ഒരു രോഗി രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് നേരത്തെ തന്നെ രോഗമുണ്ടായിരിക്കുന്ന ആളിൽ നിന്ന് പകർന്നതാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഷാജഹാൻ, എന്തായാലും നമുക്ക് വരുന്ന മണിക്കൂറുകൾ കുറെ കൂടി വിശദമായ വിവരങ്ങളിലേക്ക് പോവാം. അന്വേഷണത്തിൻ്റെ മാത്രമല്ല സർക്കാർ തലത്തിൽ തന്നെ ഇക്കാര്യത്തിലുള്ള നീക്കങ്ങൾ തുടങ്ങുന്നു എന്നുള്ള സൂചനയാണ് ഈ സമയത്ത് നമുക്ക് വിശദമായി തേടേണ്ടത്. കമലേഷ് ചേരുന്നുണ്ട്. കമലേഷ് ടെലിഫോൺ ലൈനിലുണ്ട്. കമലേഷ്, ഈ IT സെക്രട്ടറി ശിവശങ്കറിനെ സ്പ്രിംഗ്ലർ വിവാദം വന്നപ്പോൾ പോലും സർക്കാർ പൂർണ്ണമായും സംരക്ഷിച്ചിരുന്നു. ആ വിവാദത്തിൽ അദ്ദേഹത്തിൻ്റെ മറുപടിക്ക് ശേഷമുള്ള എല്ലാ തീരുമാനങ്ങളിലും സർക്കാർ ഒപ്പം നിന്നു. പക്ഷേ ഇപ്പോൾ ഈ വിവാദം ഉയർന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹത്തോട് വിശദീകരണം തേടുകയും ഒരുപക്ഷെ മാറ്റി നിർത്തുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ? അതിശക്തമായ വിവാദം കത്തി നിൽക്കുന്ന സമയത്ത് മന്ത്രിസഭാ യോഗം അറിയാതെ നമ്മുടെ ഇന്റർവ്യൂവിൽ തന്നെ പോയിന്റ് ബ്ലാങ്കിൽ IT സെക്രട്ടറി പറഞ്ഞു തന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്കൻ കമ്പനിയുമായി ഇത്തരത്തിലൊരു കരാർ ഉണ്ടാക്കിയത് എന്ന് പറയുന്നു. അത്തരത്തിലുള്ള ഒരു പ്രൊസീജിയർ ഇറർ, നടപടിക്രമങ്ങളെ വീഴ്ച ഉണ്ടായി എന്ന് പോലും തെളിഞ്ഞിട്ടും അന്ന് പ്രൈവറ്റ് സെക്രട്ടറിയെ പൂർണ്ണമായി മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണ്. പക്ഷേ അന്നൊക്കെ ഉണ്ടായ ആ രണ്ട് കാര്യങ്ങളുണ്ട്. അന്നത്തെ ആരോപണങ്ങളൊക്കെ തന്നെ കൂടുതലും പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ കെ സുരേന്ദ്രൻ, ഇന്നലെ താങ്കൾ വാർത്താസമ്മേളനം നടത്തി ഗുരുതരമായ ആരോപണങ്ങൾ ഇക്കാര്യത്തിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു സൂചന, ഇത് മുഖ്യമന്ത്രി അറിയാതെ IT വകുപ്പിൽ നടന്നൊരു നിയമനമാണ്. ഈ സ്പേസ് പാർക്കിന്റെ നിയമനമെന്ന് പറയുന്നതിൽ മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല. അതുകൊണ്ട് വിവാദങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ IT സെക്രട്ടറിയോട് വിശദീകരണം തേടുകയും ഒരുപക്ഷെ മാറ്റി നിർത്താനുള്ള നീക്കത്തിലേക്കും സർക്കാർ പോകുന്നു എന്നുള്ളതാണ്. എന്താണ് ഇതിനോടുള്ള പ്രതികരണം? അല്ല, ഇത് IT സെക്രട്ടറിയിൽ മാത്രം നിൽക്കുന്ന ഒരു കേസല്ലല്ലോ. IT സെക്രട്ടറി ആണ് നിയമിച്ചതെങ്കിലും വ്യക്തമായിട്ടുള്ള പോലീസ് ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് വന്നതാണല്ലോ. ഈ സ്ത്രീയെ സംബന്ധിച്ചുള്ള ക്രിമിനൽ കേസിന്റെ വിവരങ്ങളടക്കം സംസ്ഥാനത്തെ പോലീസ് ഇന്റലിജൻസ് ആഭ്യന്തര വകുപ്പിന് കൈമാറിയതാണ്. അവര് മുഖ്യമന്ത്രി അത് കാണാതിരുന്നിട്ടില്ല. മാത്രമല്ല, ഇത് IT സെക്രട്ടറിയുമായിട്ട് ഉള്ള ബന്ധം പോലെ തന്നെ സുപ്രധാനമായിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോ അങ്ങനെ ഒരു വാർത്ത ശരിയാണെങ്കിൽ IT സെക്രട്ടറിയെ തൽക്കാലം ഒഴിവാക്കി മുഖം രക്ഷിക്കാമെന്നാണ് ശ്രീ പിണറായി വിജയൻ ധരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അത് അവിടെ നിൽക്കുന്നു. പക്ഷേ ഈ സ്പേസ് പാർക്കിൽ ഓപ്പറേഷൻസ് മാനേജർ എന്നുള്ള തസ്തികയിലേക്കുള്ള നിയമനത്തിൽ സർക്കാരിന് നേരിട്ട് പങ്കില്ല.
പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് എന്ന് പറയുന്ന ഏജൻസിയെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന്റെ പ്രതികരണമായി ഇന്ന് പുറത്തു വന്നിട്ടുള്ളത് അവർക്ക് ഇത്തരം ജീവനക്കാരെ നിയമിക്കാൻ വേണ്ടി മറ്റൊരു ഏജൻസിയാണ് നിർദ്ദേശിക്കുന്നത്. ആ ഏജൻസിയുടെ ഉത്തരവാദിത്തമാണ് അവരുടെ വ്യക്തിഗത വിവരങ്ങൾ അടക്കം ശേഖരിക്കുക എന്നുള്ളത്. അപ്പോൾ സർക്കാരിന് നേരിട്ട് ഇവരുടെ പശ്ചാത്തലം പരിഗണിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള വാദത്തോട് യോജിക്കാൻ കഴിയുമോ? ഇല്ലില്ല, അതിലൊരു കാര്യം, ഒരുപക്ഷെ സാങ്കേതികമായി മുഖ്യമന്ത്രി ഈ ഫയൽ കാണണമെന്ന് ഞാൻ പറയുന്നില്ല. സാങ്കേതികമായി മുഖ്യമന്ത്രി കാണേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവര് ഈ സ്ഥാനത്ത് വന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ബന്ധപ്പെട്ട തലവന്മാരുടെ ഓഫീസിലും ഒക്കെ കറങ്ങി നടക്കുന്നതിനെതിരായി പോലീസ് വിവരങ്ങൾ സമാഹരിച്ച് അതൊരു പ്രതിച്ഛായ കളങ്കം ഉണ്ടാക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ അറിയിച്ചതാണ്. അത് മുഖ്യമന്ത്രി പറയട്ടെ, അങ്ങനെ അറിഞ്ഞിരുന്നോ ഇല്ലയോന്ന്. സംസ്ഥാനത്തെ ഇന്റലിജൻസ് വിഭാഗങ്ങളുടെ സുപ്രധാനമായ വിവരങ്ങളൊന്നും ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്നവർ മുഖ്യമന്ത്രിക്ക് കൈമാറുന്നില്ലെന്നാണോ? ഇത് സർക്കാരിന്റെ പ്രതിച്ഛായക്ക് കളങ്കം ഉണ്ടാക്കും. അതുമാത്രമല്ലല്ലോ, തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ചടങ്ങിൽ നടന്ന ഒരു സംഭവം പാർട്ടി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പരാതി പോയതാണല്ലോ. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ മുമ്പിൽ പരാതി വന്നതാണല്ലോ. CPMന്റെ ഉന്നത നേതാക്കൾ പലരും ഈ വിഷയത്തെ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞതാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരാള് പെട്ടെന്ന് ഇപ്പോ അവരെ പിന്നെ IT വകുപ്പിൽ നിന്ന് പിരിച്ചുവിടുന്നു, പിറ്റേ ദിവസം രാവിലെ IT സെക്രട്ടറി ഒഴിവാക്കുന്നു എന്നൊക്കെ പറഞ്ഞാല് അതിനർത്ഥം അവിടെ നിന്ന് നിൽക്കുന്ന കേസല്ല ഇത്. സുരേന്ദ്രന്, താങ്കൾ ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട ആരോപണം ഇവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇടപെടൽ ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ബോധ്യമുണ്ടോ? അതിന്റെ വിവരങ്ങളും തെളിവുകളും താങ്കളുടെ പക്കലുണ്ടോ? ഉത്തരവാദിത്തത്തോടെ തന്നെയാണോ ഈ ആക്ഷേപം ഉന്നയിച്ചത്? അല്ല, അല്ലെങ്കിൽ നിഷേധിക്കട്ടെ, ആരും വിളിച്ചില്ലെന്ന് അവർ പറയട്ടെ. ഞാനൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് ഒരു രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു തലപ്പത്തിരിക്കുന്ന ആളാണ്. കേരളത്തിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഈ കേസിൽ ഇടപെടൽ ഉണ്ടായി എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ചോദിച്ച ഒരു ചോദ്യം എന്താണ് ശിവശങ്കറും ഈ സ്വപ്ന സുരേഷും തമ്മിലുള്ള ബന്ധം എന്നായിരുന്നു? എന്തിനാണ് ശിവശങ്കർ ഇതിന് ഇടപെട്ടതെന്നാണ്? ഈ രണ്ട് ചോദ്യത്തിനും ആരും ഉത്തരം പറഞ്ഞിട്ടില്ല. നോക്കാം, ഈ IT സെക്രട്ടറി ശിവശങ്കറിന് വ്യക്തിപരമായി സ്വപ്ന സുരേഷുമായി ബന്ധമുണ്ടെങ്കിൽ അത് സർക്കാരിന്റെ ഉത്തരവാദിത്തമായോ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമായോ മാറുമോ? അതിൽ അല്ല, അതിപ്പോ ലോക കേരള സഭയും അങ്ങനെ പലതും നടന്നത് IT സെക്രട്ടറി മാത്രമൊന്നും അല്ലല്ലോ. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാത്രമല്ല, സർക്കാർ വകുപ്പുകളല്ല, ലെജിസ്ലേച്ചർ അടക്കമുള്ളതാണോ താങ്കൾ സൂചിപ്പിക്കുന്നത്? അല്ല, വെറുതെ ഇപ്പോ ഒരു ദിവസമല്ല ആയല്ലോ സുരേഷ്, ഇനി സമയമുണ്ടല്ലോ. കാരണം ഇത് ഗൗരവമേറിയ ഒരു ആരോപണമാണ് എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ മറുപടിയിൽ നിന്നും അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്നും എനിക്ക് ബോധ്യമായിട്ടുണ്ട്. അതല്ലാതെ ബാക്കി കാര്യങ്ങൾ സംബന്ധിച്ച് വരട്ടെ, നോക്കാം. നന്ദി ശ്രീ കെ സുരേന്ദ്രൻ. NK പ്രേമേന്ദ്രൻ RSP നേതാവ് MP മുൻമന്ത്രി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ NK പ്രേമേന്ദ്രൻ, ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട വ്യക്തിയാണ് താങ്കളും. ഇപ്പോൾ IT സെക്രട്ടറിയോട് മുഖ്യമന്ത്രി തന്നെ വിശദീകരണം തേടിയേക്കും, ഒരുപക്ഷെ അദ്ദേഹത്തെ ആ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയേക്കും എന്നുള്ള വാർത്തയാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. എന്താണ് പ്രതികരണം? അതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹൃതമാകുന്നില്ലല്ലോ. കാരണം ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇൻവോൾവ്മെന്റിനെ സംബന്ധിച്ചും CPMന്റെ ഇൻവോൾവ്മെന്റിനെ സംബന്ധിച്ചും അന്വേഷണം നടത്തേണ്ടതാണ്. ഞാനിത് പറയാൻ കാരണം, ഈ IT സെക്രട്ടറിയെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ നിലപാടാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്പ്രിംഗ്ലർ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞത്, ബെബ്കി വിവാദത്തിന്റെ ഘട്ടത്തിൽ പറഞ്ഞു. അപ്പോഴെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞത് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കാൻ വേണ്ടി പ്രതിപക്ഷം ശ്രമിക്കുന്നു എന്ന നിലപാടാണ് സ്വീകരിച്ചത്. വഴിവിട്ട് ന്യായീകരിച്ച് അദ്ദേഹത്തെ ഇപ്പൊ തൽസ്ഥാനത്തു നിന്ന് മാറ്റിയത് കൊണ്ട് മാത്രം പ്രശ്നം തീരുന്നില്ല. ഈ 4 വർഷക്കാലം നടന്നിട്ടുള്ള മുഴുവൻ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള മുഴുവൻ IT ഇടപാടുകളെ സംബന്ധിച്ചും അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംബന്ധിച്ചും സമഗ്രമായ അന്വേഷണം നടത്തേണ്ടത് അനിവാര്യമാണ്. അതും ഇതുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. ഇതിന്റെ അന്വേഷണം സ്വാഭാവികമായും റവന്യൂ ഇന്റലിജൻസും അല്ലെങ്കിൽ ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികൾ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കും. പക്ഷേ IT ബന്ധപ്പെട്ട് സ്പ്രിംഗ്ലറിന്റെ കാര്യത്തിൽ, ബെബ്ക്യൂവിന്റെ കാര്യത്തിൽ, KFOD കാര്യത്തിൽ, കൺസൾട്ടൻസി ഈ ഹെൽത്ത് കമ്പനിയുടെ കാര്യത്തിൽ, PWC കാര്യത്തിൽ തുടങ്ങി നിരവധി IT ട്രാൻസാക്ഷൻസ് നടന്നിരിക്കുന്നു. ആ IT ട്രാൻസാക്ഷൻസിനെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഇതിലെല്ലാം മുഖ്യമന്ത്രിയുടെ പങ്ക്, മുഖ്യമന്ത്രിയുടെ താല്പര്യം കൃത്യമായിട്ടുണ്ട് എന്ന ശക്തമായ ആക്ഷേപം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. രണ്ടും രണ്ടായി തന്നെ പോകണം. സ്വാഭാവികമാണ് മാറ്റി നിർത്തിയില്ലെങ്കിൽ തന്നെയും സ്വാഭാവികമായും IT സെക്രട്ടറി അന്വേഷണത്തിന് വിധേയമാകും, പോലീസ് ചോദ്യം ചെയ്യും, മിക്കവാറും അദ്ദേഹത്തിന്റെ പേരിൽ നടപടി ഉണ്ടാകും. അതിൽ മുഖ്യമന്ത്രിയുടെ ഔദാര്യവും സൗജന്യവും ഒന്നും ആർക്കും വേണ്ട. NK പ്രേമേന്ദ്രൻ, ഈ SATS-ൽ നിയമിതയായ സമയത്ത് ഒരു ജീവനക്കാരനെ കൊടുക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നേരിടുന്ന വ്യക്തിയാണ് സ്വപ്ന സുരേഷ്.
ആ അന്വേഷണം അട്ടിമറിക്കുന്നതിൽ ശക്തമായ ഇടപെടൽ അന്ന് തന്നെ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള ആക്ഷേപമുണ്ട്. അതേപോലെ തന്നെ അതിനുശേഷം നേടിയിട്ടുള്ള നിയമനം, ഈ യു എ ഇ കോൺസുലേറ്റിലേക്കുള്ള നിയമനത്തിന് തന്നെ അവർക്ക് വേണ്ടി ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു ജനപ്രതിനിധി തന്നെ സമ്മർദ്ദം ചെലുത്തുകയും സ്വാധീനിക്കുകയും ശുപാർശ ചെയ്യുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളും നമുക്കറിയാൻ കഴിയാം. എനിക്ക് വ്യക്തമായ സൂചനയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായി അവരുടെ സ്വാധീനം അവശേഷിക്കുന്നില്ല, 10 തവണയെങ്കിലും സമാനമായ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഐ ടി സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ചുമതലയുള്ള ശിവശങ്കറിനുമായിട്ടുള്ള അവരുടെ വ്യക്തിബന്ധം നിഷേധിക്കാനാവാത്ത വിധം പുറത്തു വന്നതോടുകൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അതിനെ കണക്ട് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ ഒരു ബിരുദധാരിയായ ഒരു സ്ത്രീ കഴിഞ്ഞ കുറേ കാലമായി ഈ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പലയിടത്തും ആ സ്വാധീനമുണ്ട്, പലതവണ അത് പ്രയോഗിച്ചിട്ടുണ്ട്. അതിന്റെ അവസാനത്തെ ഉദാഹരണമായി കൂടെ ഇത് അന്വേഷിക്കണം. ഇപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് അതിപ്പോ എ ഓർ ബി, അതിനകത്ത് എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെയോ ബി ജെ പിയുടെയോ ഏത് പങ്കാളിത്തം ഉണ്ടെങ്കിലും ഇത്തരത്തിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള അധോലോക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സ്ത്രീ എന്ന് ആരോപിക്കപ്പെടുന്ന, അതിനെ സംബന്ധിച്ച് സമഗ്രതലത്തിൽ ആരാണ് ഉത്തരവാദിയാണെങ്കിലും അന്വേഷിക്കപ്പെടുന്ന ഒരു സംശയം വേണ്ട കാര്യത്തിൽ ഒന്ന്. രണ്ട്, നേരത്തെ സൂചിപ്പിച്ച കേസിനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തിഗതമായി നേരിട്ടറിയുന്നതാണ്. എയർ ഇന്ത്യയിലെ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, അവിടുത്തെ യൂണിയൻ സെക്രട്ടറി, അവിടുത്തെ യൂണിയൻ സെക്രട്ടറി അഴിമതിക്കെതിരായി പോരാട്ടം നടത്തിയതിന്റെ പേരിൽ അയാളെ ക്രൂശിച്ച് അയാളെ ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാമോ ആ ഉപദ്രവിച്ചു, അന്ന് ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിനെതിരായി നിരവധി വട്ടം എയർ ഇന്ത്യ അടക്കം. എനിക്കത് നേരിട്ടറിയാം, അതുകൊണ്ടാണ് ഞാൻ താങ്കളോട് അത് ഓർമ്മിപ്പിച്ചത്. പക്ഷേ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെടുമ്പോൾ അന്വേഷണത്തോട് സഹകരിക്കാതിരിക്കാൻ പോലുമുള്ള അധികാര സ്വാധീനം അന്നും സ്വപ്ന സുരേഷ് ഉണ്ടായിരുന്നു. അന്നും പോലീസിന്റെ ഉന്നതങ്ങളിലും രാഷ്ട്രീയത്തിന്റെ ഉന്നതങ്ങളിലും ഒക്കെ ശക്തമായ സ്വാധീനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അട്ടിമറിക്കപ്പെട്ടത്. അതിന്റെ ഏറ്റവും വലിയ വ്യക്തി ഇതിൽ എത്ര പ്രാവശ്യമാണ് ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം പല സ്ഥലങ്ങളിലും സബ്മിറ്റ് ചെയ്തത്, പക്ഷെ ഒരു നടപടിയും ഉണ്ടായില്ല. അവസാനം കോടതിയുടെ നിരന്തരമായ കോടതിയുടെ ഇടപെടലിലൂടെ മാത്രമാണ് അദ്ദേഹത്തിന് സാമാന്യ നീതിയുടെ ഒരു അംശമെങ്കിൽ പോലും ലഭിക്കാൻ കഴിയും. എന്നിട്ട് പോലും ഇപ്പോൾ ട്രാൻസ്ഫറായി ഹൈദരാബാദിൽ പോകാൻ നിർബന്ധമായി. ഇതെന്തൊരു ലോകമാണത്. പ്രേമേന്ദ്രൻ, പ്രധാനപ്പെട്ട ഒരു കാര്യം, അങ്ങ് മന്ത്രിയായിരുന്ന ഒരാളാണല്ലോ, പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് ആണ് ഈ നിയമനത്തിന്റെ പിന്നിലെന്നുള്ളത് ഏതാണ്ട് സ്പേസ് പാർക്ക് അധികൃതരും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന് ഒരു ഏജൻസിയാണ് ഇത്തരം നിയമനത്തിനുള്ള അവർക്ക് ജീവനക്കാരെ നൽകുന്നത്. ആ ഏജൻസിയുടെ ഉത്തരവാദിത്തമാണ് ഇവരുടെ പശ്ചാത്തലം പരിശോധിക്കുക എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് നേരിട്ട് ഐ ടി വകുപ്പിന് ഈ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തം ഇല്ല എന്ന്, ഇനി അഥവാ വന്നാൽ തന്നെ ഐ ടി സെക്രട്ടറിക്ക് വ്യക്തിബന്ധമുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ബന്ധപ്പെടുത്തേണ്ടതില്ല എന്നുള്ളതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, ഈ വിശദീകരണവും നടപടിയുടെ ഒക്കെ ഇപ്പോഴത്തെ സൂചന അനുസരിച്ച്. ഇതെല്ലാം ബാലിശമായ വിശദീകരണമാണ്. ഗവൺമെന്റ് ഒരു കൺസൾട്ടൻസി നിയോഗിക്കുക, ഈ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ എന്നുള്ള കമ്പനിയെ നിയോഗിക്കുക, ആ കമ്പനി ഔട്ട്സോഴ്സ് ചെയ്ത നിയമനത്തിന് മറ്റൊരാളെ ഏർപ്പാട് ചെയ്യുക, അവർ ഇവരെ നിയോഗിക്കുക. അപ്പൊ കരാർ ജീവനക്കാരനുമല്ല, ഔട്ട്സോഴ്സ് ചെയ്തതിന്റെ ഭാഗമായി വന്നിട്ടുള്ളൊരു ജീവനക്കാരി എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും ഉത്തരവാദിത്വത്തിൽ ഒഴിയുന്നതിന് വേണ്ടിയിട്ടുള്ള തന്ത്രപരമായ നീക്കമാണ്. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ എന്ന് പറയുന്ന കമ്പനിയെ നിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം പ്രതിപക്ഷം ഉന്നയിച്ചപ്പോഴും ശക്തമായിട്ടാണല്ലോ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ ന്യായീകരിച്ചത്. എങ്ങനെയാണ് ഈ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ എന്ന് പറയുന്ന കമ്പനി ഏകപക്ഷീയമായി മുഖ്യമന്ത്രി കേന്ദ്ര ഗവൺമെന്റ് എൻലിസ്റ്റ് ചെയ്ത് ഈ ഒരു ഒറ്റ കമ്പനിയെ കൺസൾട്ടൻസിയായി നിയമിക്കുന്നത്? ഇതിനകത്ത് എല്ലാം വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ട്, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ഇതൊന്നും ഐ ടി സെക്രട്ടറിയുടെ മാത്രം നേതൃത്വത്തിലും മേൽനോട്ടത്തിലും ചുമതലയിലും നടന്ന കാര്യമൊന്നുമല്ല. ഇതിനൊക്കെ പൊളിറ്റിക്കൽ നേതൃത്വത്തിന്റെ പിൻബലമുണ്ട്, സ്വാധീനമുണ്ട്, ഒരു സംശയവും വേണ്ട. അല്ലാതെ ഇത്തരം ഒരു എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് മുഖ്യമന്ത്രിയുടെ വകുപ്പിന്റെ കീഴിലെ പ്രധാനപ്പെട്ട അതേതെല്ലാം കാര്യങ്ങൾ, നമ്മുടെ സംസ്ഥാനത്തിന്റെ കെ ഫോൺ ഉൾപ്പെടെയുള്ള അത്യന്താധുനിക വികസനോന്മുഖ പ്രവർത്തനങ്ങളിലെ പ്രധാനപ്പെട്ട ലൈസോൺ കോർഡിനേറ്ററായി മാർക്കറ്റിംഗ് കോർഡിനേറ്ററായി നിയമിക്കപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് അറിയില്ല? അതേതോ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ തന്ത്രം, ഇപ്പൊ എല്ലാ നിയമനങ്ങളും ബാക്ക്ഡോർ നിയമനങ്ങൾ നടക്കുന്നത് ഇങ്ങനെയാണല്ലോ. കൺസൾട്ടൻസി നിയമിക്കുക, ഔട്ട്സോഴ്സ് ചെയ്യുക, അവരൊരു ലിസ്റ്റ് തയ്യാറാക്കും, നേരിട്ട് മന്ത്രിയുടെ ഓഫീസിൽ കൊടുക്കും, മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എനിക്ക് നേരിട്ട് അറിയുന്നതാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലിസ്റ്റ് കൊടുക്കും, ഇങ്ങനെയാണ് നടക്കുന്ന നിയമനം. പക്ഷെ നിയമനം ഗവൺമെന്റ് നടത്തുന്നില്ല, അവർ ഗവൺമെന്റ് ജീവനക്കാരിയല്ല, കരാറുകാരിയാണ്. പക്ഷെ നിയമനം നടത്തുന്നത് പൂർണ്ണമായും രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിന്റെ അറിവോടും സമ്മതത്തോടും നിയന്ത്രണത്തിലും തന്നെയാണ് നടക്കുന്നത്. ശരി, ശ്രീ എൻ കെ പ്രേമേന്ദ്രൻ, പ്രതികരണത്തിന് നന്ദി. കെ എസ് ശബരിനാഥൻ കോൺഗ്രസ് നേതാവ്, യൂത്ത് കോൺഗ്രസ് നേതാവ്, എം എൽ എ നേരിട്ട് ചേരുന്നുണ്ട്. ശബരിനാഥൻ, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലയുള്ള ഐ ടി സെക്രട്ടറിയോട് വിശദീകരണം തേടുകയും ഒരുപക്ഷെ ഐ ടി ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ സാധ്യതയുണ്ട് എന്നുമാണ് ഈ മണിക്കൂറിൽ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇതിന് പറഞ്ഞ മറുപടി, ഈ നിയമനത്തിൽ തനിക്ക് നേരിട്ട് പങ്കാളിത്തമില്ല, താൻ അറിഞ്ഞിട്ടില്ല.
ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ തന്നെ ഈ കാര്യത്തിലൊരു സംരക്ഷണം ഉണ്ടാവില്ല എന്നുള്ള സൂചനയുടെ ഭാഗമായി അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്തരത്തിൽ ആർക്കെങ്കിലും കയറി ഇറങ്ങി നടക്കാനുള്ള ഒരു വേദിയാവില്ല എന്ന്. ആ വാക്കുകൾ വിശ്വസിക്കുകയാണെങ്കിൽ അതിലേക്കുള്ള നടപടിയുടെ ആദ്യത്തെ സൂചനയായി ഇതിനെ കണ്ട് സ്വാഗതം ചെയ്തുകൂടെ? അല്ല, ആ വാക്കുകൾ വിശ്വസിക്കണമായിരുന്നെങ്കിൽ ഇന്നലെ തന്നെ ഐ ടി സെക്രട്ടറിയെ പുറത്താക്കണമായിരുന്നു. കാരണം ഇവിടെ ഏകദേശം 4 മണിക്ക് തന്നെ ഈ പറഞ്ഞ സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ അവരുടെ ചരിത്രവും ഹിസ്റ്ററിയും അവരെ പുറത്താക്കിക്കൊണ്ട് ഒരു സർക്കാർ ഡിപ്പാർട്ട്മെന്റ് തീരുമാനം എടുക്കുകയാണെങ്കിൽ ആ തീരുമാനം എടുത്ത ഐ ടി സെക്രട്ടറിയെ ഇന്നലെ തന്നെ പുറത്താക്കുമായിരുന്നെങ്കിൽ ഈ ഒരു തീരുമാനത്തിൽ ന്യായമുണ്ടെന്ന് പറയുമായിരുന്നു. രണ്ടാമത്, നേരത്തെ ശ്രീ എൻ കെ പ്രേമേന്ദ്രൻ സാറൊക്കെ പറഞ്ഞതുപോലെ ഇത് ഒരു ഐ ടി സെക്രട്ടറി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല. അപ്പൊ തിരുവനന്തപുരത്ത് അന്വേഷിച്ചാൽ ഇതിനുശേഷം ഇന്നലെ മുതൽ നമുക്കൊക്കെ വരുന്ന ഓരോ ഇൻഫർമേഷൻ നമ്മളെല്ലാം ഒന്ന് ക്രോഡീകരിക്കുകയാണെങ്കിൽ ഇതിനപ്പുറമുള്ള ധാരാളം വിഷയങ്ങളിൽ ഈ ഒരു അച്ചുതണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് കേരള സർക്കാരിനെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ K4 അടക്കമുള്ള പദ്ധതി, സ്പേസ് പാർക്ക് അടക്കമുള്ള പദ്ധതികളൊക്കെ വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് ഈ വനിത അടക്കമുള്ള ഒരു അച്ചുതണ്ടാണ്. ആ അച്ചുതണ്ടിനെ അതിന്റെ എവിടെ വന്ന് അതിന്റെ ഒരു മുനമ്പ് എവിടാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട്. ഐ ടി സെക്രട്ടറി എന്ന് വീണ്ടും അത് പറയണ്ടെന്നാണ് എന്റെ അഭിപ്രായം. മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയെ മാറ്റി വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അതിനുള്ള ആ ഒരു പാപഭാരം ഇറക്കി വെക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലും വലിയ ഐ ടി വകുപ്പിൽ നടന്നൊരു നിയമനമാണ് അവർക്ക് നേരിട്ടുള്ള ഈ സർക്കാരുമായുള്ള ബന്ധം എന്നുള്ളത് കൊണ്ടാണ് ഐ ടി സെക്രട്ടറി എന്ന് പറഞ്ഞത്. ശരിയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലയുള്ളതാണ്. പക്ഷെ വേറൊരു കാര്യം, യു എ കോൺസുലേറ്റിൽ ഇത്രയും ശക്തമായ ഒരു സ്വാധീനമുണ്ട്, വെളിയിൽ ജനിച്ചു വളർന്ന് അവിടുത്തെ കുറെ കൂടി അവിടെയും രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്, അങ്ങനെയുള്ള ഒരാളെ ഒരു ലൈസന് വേണ്ടി ഉപയോഗിച്ചതാണെന്ന് കരുതി കൂടെ ഒരു നല്ല അർത്ഥത്തിൽ? അല്ല, ഒരിക്കലുമില്ല. അങ്ങനെ ഒരാളെ യു എ കോൺസുലേറ്റിൽ നിന്ന് പുറത്താക്കിയതിന്റെ പിറ്റേ ദിവസം ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ഇല്ലാതെ, അവർക്കെതിരെയുള്ള ക്രൈം ബ്രാഞ്ചിനുള്ള ടെസ്റ്റുകൾ കണ്ടുപിടിക്കാതെ, പിറ്റേ ദിവസം തന്നെ ഇന്റർവ്യൂ നടത്താതെ, ഒരു ഇന്റർവ്യൂ ലെറ്റർ വിളിക്കാതെ, ഒരു അപേക്ഷ സ്വീകരിക്കാതെ അവരെ ഈ ഒരു വലിയ പോസ്റ്റിലേക്ക്, സെക്രട്ടേറിയറ്റിന്റെ ഓപ്പോസിറ്റുള്ള വലിയ ഓഫീസ് അവർ നിയമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വാധീനം ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന്റെ കൂടുതൽ ചുരുളുകൾ ഈ വരുന്ന ദിവസങ്ങളിൽ ഇന്ന് ഉൾപ്പെടെ പുറത്തേക്ക് വരും. വലിയ പ്രശ്നങ്ങളിലേക്ക് കേരള സർക്കാർ തന്നെ ഭരിക്കുന്നത് ഇവർ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയും പാർട്ടിയുമാണോ, അതോ ഇതുപോലത്തെ ചില വെളിയിൽ നിന്നുള്ള എലമെന്റുകൾ, പാരസൈറ്റുകളാണോ കേരള സർക്കാരും കേരളത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നുള്ള ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ശബരിനാഥന് ഇതിന്റെ ഗൗരവം കൂട്ടുന്നത് ഇപ്പോൾ ഈ കസ്റ്റഡിയിലായിട്ടുള്ള സരത്തിന്റെ മൊഴി അനുസരിച്ച് കസ്റ്റംസിന് കൊടുത്തിരിക്കുന്നത്, ഈ സരത്തിന് സ്വർണ്ണക്കടത്തിലേക്കുള്ള ലിങ്ക് പരിചയപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് സ്വപ്ന സുരേഷ് ആണെന്നുള്ളതാണ്. അപ്പോൾ ഈ കസ്റ്റംസിന്റെ കസ്റ്റഡിയിലുള്ള റിമാൻഡിൽ കഴിയുന്ന പ്രതിയും ഇവരും തമ്മിലുള്ള ബന്ധം വളരെ വ്യക്തമാണ്. മാത്രമല്ല, ഈ സരത്തിനെ സ്വപ്നയുടെ ഫ്ളാറ്റിലേക്ക് വെച്ച് കാണുകയും അവരെ സർക്കാർ വാഹനത്തിൽ കൊണ്ടുവിടുകയും കൊണ്ടുവരികയും ശിവശങ്കരൻ ചെയ്തിരുന്നു എന്ന് അവിടുത്തെ അസോസിയേഷന്റെ ഭാരവാഹികൾ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിനോട് അടക്കം പരസ്യമായി പറയുന്നുണ്ട്. അപ്പോൾ സ്വർണ്ണക്കടത്തിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിയും, സ്വപ്ന സുരേഷ് മാത്രമല്ല, പ്രതിയും ശ്രീ ശിവശങ്കരനും തമ്മിലുള്ള ബന്ധവും ഈ മൊഴികളിലൂടെയൊക്കെ പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിൽ നിന്ന് ചിലപ്പോൾ തെളിവെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യേണ്ടിയൊക്കെ വന്നേക്കാം. അതുകൊണ്ട് നിയമനം മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഈ പറയുന്ന പ്രതികളുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടോ, അദ്ദേഹം സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ ആരായാൻ ഉള്ള സാധ്യതയുണ്ട്? അദ്ദേഹം ഈ വ്യക്തിബന്ധങ്ങളൊന്നും ഇതുവരെ നിഷേധിച്ച് രംഗത്ത് വന്നിട്ടില്ല. അതൊക്കെ ശ്രീ ശിവശങ്കരൻ എന്നുള്ള വ്യക്തിക്ക് വ്യക്തിപരമായി ഉണ്ടായ ബന്ധങ്ങളിൽ അദ്ദേഹം ചെയ്ത പ്രവൃത്തിയായിട്ട് സർക്കാരിന് മാറ്റി നിർത്താൻ കഴിയുമോ? അല്ല, വ്യക്തിപരമായ ബന്ധങ്ങൾ ആരാരുടെ വീട്ടിൽ പോയി ആരുടെ കൂടെ മദ്യപിച്ചു എന്നുള്ളതൊന്നും എനിക്ക് വിഷയമല്ല. പക്ഷെ ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സർക്കാരിന്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നുള്ള സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഔദ്യോഗിക കാറിൽ ആ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തിന്റെ ഒരു പിൻബലത്തിൽ ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ ആൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹത്തെ ആ വിഷയത്തിലും നമ്മൾ ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. അതുമല്ല, ഇപ്പോൾ ആ റെസിഡൻസിലുള്ള ആൾക്കാരും മറ്റാളുകളും ഈ സരിത്തും പറയുന്നതനുസരിച്ച് ഇതിനുള്ള വലിയ ഇടപാട് നടന്നിട്ടുള്ളത് ഈ പറയുന്നത് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അറിവോടുകൂടി തന്നെയാണ്. വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, പക്ഷേ അദ്ദേഹത്തിന് ചോദ്യം ചെയ്യേണ്ടി വരും. അദ്ദേഹത്തിൽ മാത്രം ആ ചോദ്യം ചെയ്യൽ നിൽക്കുമോ മറ്റാളുകളിലേക്ക് പോകുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും കസ്റ്റംസ് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു നിലപാട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കേരള സർക്കാർ ഭരിക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകളാണ്,
പാർട്ടിയല്ല മുഖ്യമന്ത്രി അല്ല എന്നുള്ളത് പ്രതിപക്ഷം മാറി മാറി പറയുന്നത്. സ്പ്രിംഗ്ലർ ഇടപാട് ഇത്തരത്തിൽ വിദേശത്തുള്ള ചില ആളുകളുടെ പേരുകൾ വന്നിരുന്നു. ബെവ്ക്യൂ വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഏതൊക്കെയോ ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ കൊടുക്കുന്നു. ഇവിടെ പമ്പ മണലൂറ്റ് വന്നപ്പോൾ നമ്മളൊരു വിഷയം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇ മൊബിലിറ്റി വന്നപ്പോൾ പറഞ്ഞു വന്നു. അപ്പൊ ഇതിന്റെ എല്ലാം ഒരു ബേസിക് സ്വഭാവം, നിങ്ങൾ സ്പ്രിംഗ്ലർ ഇടപാടും നിങ്ങൾ ബെവ്ക്യൂ വേണ്ട, സ്പ്രിംഗ്ലർ ഇടപാടും ഈ മൊബിലിറ്റി പദ്ധതിയും ഈ സ്വർണക്കടത്തും അതിനുള്ള പേരുകൾ, ആളുകൾ, അച്ചുതണ്ട്, അതിന്റെ ഓഫീസുകൾ, അതിൽ ബന്ധപ്പെടുന്ന ആളുകൾ, കിഫ്ബി പദ്ധതികൾ, ഇതെല്ലാം നോക്കുമ്പോൾ ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ ആണ് നമുക്കിനി മനസ്സിലാക്കേണ്ടത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കേരള സർക്കാർ ഇത്തരത്തിലുള്ള കൺസൾട്ടന്റുകൾക്കും അതോടൊപ്പം ഇത്തരത്തെ ആളുകൾക്കും ഔട്ട്സോഴ്സ് ചെയ്തിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ മുമ്പ് പറഞ്ഞിടത്തെല്ലാം ശ്രീ ശിവശങ്കറിന്റെ പിന്നിൽ സർക്കാർ ഒന്നിച്ചുണ്ടായിരുന്നു. മുഖ്യമന്ത്രി അദ്ദേഹത്തെ ഒരു ഘട്ടത്തിൽ പോലും തള്ളി പറഞ്ഞില്ല. ഈ സ്പ്രിംഗ്ലറിന്റെ കാര്യത്തിൽ ഐ ടി സെക്രട്ടറിക്ക് വീഴ്ച പറ്റിയോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒരു സമിതിയെ നിയോഗിച്ചു. മെയ് മാസം 1-ാം തീയതിക്ക് മുമ്പ് ആ സമിതി റിപ്പോർട്ട് കൊടുക്കേണ്ടതായിരുന്നു. ഇത്രയും നാളായി ലോക്ക്ഡൗണിനെ പഴി പറഞ്ഞ് ആ റിപ്പോർട്ട് പോലും കൊടുത്തിട്ടില്ല. അതാരും അന്വേഷിക്കുന്ന പോലുമില്ല. അപ്പോൾ പക്ഷേ ഈ സംഭവത്തിൽ ഐ ടി സെക്രട്ടറിക്ക് സർക്കാരിൻ്റെ സംരക്ഷണം ഉണ്ടാവില്ല, അല്ലെങ്കിൽ സംരക്ഷിക്കാൻ കഴിയില്ല, അവിടെ എത്തി നിൽക്കുകയാണ് ഈ സമയത്ത്. എനിക്കത് സംരക്ഷിക്കുന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് സംരക്ഷിച്ച് ബാക്കി നടപടിയിലേക്ക് പോകുന്നു എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇതിന്റെ എല്ലാം അച്ചുതണ്ടായി ഈ സെക്രട്ടറി ഉണ്ടെങ്കിൽ ഇത്രയും വിഷയങ്ങൾ, ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ മുഖ്യമന്ത്രിയുടെ കാതിൽ നേരത്തെ തന്നെ എത്തിയിരുന്നു. നടത്തിയെടുക്കാതിരിക്കുന്നതിൽ എന്ത് അഭേദ്യ ബന്ധമാണെന്നുള്ളത് നമുക്കിനി വരും ദിവസങ്ങളിൽ അറിയേണ്ടതാണ്. ഓക്കെ, എന്തായാലും ഈ മണിക്കൂറിൽ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് ഐ ടി സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലയുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ ശിവശങ്കറിനെ ഒരുപക്ഷെ വിശദീകരണം തേടുകയോ മാറ്റി നിർത്തുകയോ ചെയ്യാമെന്നുള്ളതാണ്. ഈ സംഭവത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ കൂടിയുണ്ട്. അതിനു മുമ്പ് കമലേഷിലേക്ക് ഒരിക്കൽ കൂടി. കമലേഷ്, കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും അവസാന സമയം എൽ ഡി എഫ് പ്രചരണത്തിലെല്ലാം മൂർച്ച കൂട്ടിയത് മുഖ്യമന്ത്രിയുടെ, അന്നത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയുള്ള ആരോപണത്തിൽ ചവിട്ടിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. ഇന്നിപ്പോൾ ഒരു ഇലക്ഷൻ ഇയറിലേക്ക് പോവുകയാണ്. ഇപ്പോഴത്തെ പ്രതിപക്ഷവും ആരോപണങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഏതൊക്കെ തരത്തിലായിരിക്കും, എന്തൊക്കെ വിവരങ്ങളായിരിക്കും കൂടുതലായി ഈ കാര്യത്തിൽ പുറത്തുവിടാൻ പ്രതിപക്ഷം ശ്രമിക്കുക? എങ്ങനെയായിരിക്കും അത് സർക്കാർ ഭരണപക്ഷം പ്രതിരോധിക്കുക? പി ജി സൂചിപ്പിച്ചത് കറക്റ്റ് ആണ്. സോളാറിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ സ്വർണ്ണക്കടത്ത് കേസിലെ ആരോപണ മുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ തിരിഞ്ഞത്. ഇപ്പോൾ ചോദ്യങ്ങൾ മുഴുവൻ മുഖ്യമന്ത്രിക്ക് നേരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയുമാണ്. രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ നിൽക്കുന്നു. ഒന്ന്, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ആരോപണം. ഈ ഒരു സ്വർണം പിടിച്ചതിന് പിന്നാലെ ആദ്യം പോയ കോൾ കസ്റ്റംസിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. കോൾ ലിസ്റ്റ് പരിശോധിക്കാമെന്നുള്ള വെല്ലുവിളിയാണ് സുരേന്ദ്രൻ ഇന്ന് രാവിലെയും അല്പം മുമ്പ് നമസ്തേ കേരളത്തിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതൊരു പ്രശ്നത്തിനുള്ള മറുപടി പറയണം. ആ ഒരു പ്രശ്നം നിലനിൽക്കുന്നു. അതിലിനി എന്തൊക്കെ കാര്യങ്ങൾ സുരേന്ദ്രനോ അല്ലെങ്കിൽ പ്രതിപക്ഷമോ പുറത്തുവിടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രതിപക്ഷ നേതാവ് ഇന്നലെ തന്നെ ആരോപണം ഉന്നയിച്ചു. ഐ ടി സെക്രട്ടറിയുമായി ആ സ്വപ്ന സുരേഷിന്റെ ബന്ധമുണ്ട്, മറ്റൊരാൾക്ക് കൂടി ബന്ധമുണ്ട്, അത് ആരാണെന്ന് നിങ്ങൾ തന്നെ അന്വേഷിക്കൂ എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് രമേശ് ചെന്നിത്തല ഒഴിഞ്ഞു. രമേശ് ചെന്നിത്തലയുടെ രണ്ടാമത്തെ വെളിപ്പെടുത്തൽ എന്തായിരിക്കും? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ടാമത്തെ ഉദ്യോഗസ്ഥൻ ആരാണ് സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ടത്? അത് സംബന്ധിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും വെളിപ്പെടുത്തൽ ഇന്നുണ്ടാകുമോ? ഈ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ തന്നെയാണ് എന്തായാലും സർക്കാരും ഭയക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അതിവേഗം തന്നെ നടപടിയിലേക്ക് നീങ്ങുന്നത്. സ്പ്രിംഗ്ലർ ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ ഉണ്ടായ സമയത്തൊക്കെ തന്നെ പൂർണ്ണമായും പാർട്ടിയുടെയും സി പി ഐയുടെയും ഒക്കെ ശക്തമായ എതിർപ്പ് വരുമ്പോഴും ഐ ടി സെക്രട്ടറിയെ സംരക്ഷിച്ചു നിന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തെ കൈവിടുകയാണെന്നുള്ള സൂചനകൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത വൃത്തങ്ങളിൽ നിന്നും വരുന്നു. അദ്ദേഹത്തെ നീക്കാനുള്ള നടപടിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞത് മാത്രമല്ല വിശദീകരണം തേടുമെന്നുള്ള വിവരം കൂടി വരുന്നു. അത്തരത്തിലുള്ള നടപടികളും നമുക്ക് ഇന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ഈ സ്വർണ്ണക്കടത്തിന്റെ രാഷ്ട്രീയം തന്നെയായിരിക്കും ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയാവുക. കസ്റ്റംസിന്റെ വാർത്താ സമ്മേളനമൊക്കെ ഉണ്ട്, അന്വേഷണമൊക്കെ ഉണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വെളിപ്പെടുത്തലുകൾ, നടപടികൾ എന്തായാലും കേരള രാഷ്ട്രീയത്തെ ഈ സമയം ചൂടുപിടിപ്പിക്കും. ശരി കമലേഷ്, എന്തായാലും നമുക്ക് ഇന്ന് ഇതിന്റെ വിവരങ്ങൾ കൂടുതലായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. നമസ്തേ കേരളത്തിൽ തന്നെ ഈ സമയത്ത് നമ്മൾ സി പി എം നേതാക്കളുടെയും പ്രതികരണം തേടിയിരുന്നു. എം സ്വരാജ്, മുഹമ്മദ് റിയാസ്, അതേപോലെ തന്നെ എ റഹീം, ശ്രീ ആനത്തലവട്ടവാനൻ, സാധാരണ ഈ നമ്മളുടെ ചാനൽ സംവാദത്തിലൊക്കെ പ്രതികരിക്കുന്ന ഇവരാണ്. ഇവരെ എല്ലാവരെയും പ്രതികരണത്തിന് ക്ഷണിച്ചിരുന്നു. ഇവരിൽ രണ്ടുപേരെ മാത്രമാണ് ഫോണിൽ നേരിട്ട് കിട്ടിയത്. ആ രണ്ടുപേരും ഇപ്പോൾ അതിൽ പ്രതികരിക്കാനില്ല എന്നാണ് മറുപടി നൽകിയത്. എന്തായാലും ഇക്കാര്യത്തിൽ പാർട്ടിക്കും ഒരു വ്യക്തമായ നിലപാട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ച് പരിശോധിച്ച് മുഖ്യമന്ത്രി പാർട്ടി നേതൃത്വവുമായി ഈ കാര്യത്തിൽ നടത്തുന്ന ആശയവിനിമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രീ ശിവശങ്കറിനെ മാറ്റി നിർത്തിയാലും അതുകൊണ്ട് അവസാനിക്കില്ല എന്ന് ഇപ്പോൾ തന്നെ ബി ജെ പിയും യു ഡി എഫും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുള്ള റിമാൻഡിലായിട്ടുള്ള സരിത്ത് എന്ന സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി കസ്റ്റംസിന് മുമ്പിൽ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിലേറ്റവും നിർണായകം. അത് സ്വപ്ന സുരേഷിലും ശിവശങ്കറിലും മാത്രമാണോ ഒതുങ്ങി നിൽക്കുന്നത്? കൂടുതൽ വ്യക്തികളുമായുള്ള ഉന്നത ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം നൽകിയിട്ടുള്ള മൊഴികളിൽ, ഈ പ്രതി നൽകിയിട്ടുള്ള മൊഴികളിൽ ആർക്കെതിരെയൊക്കെ വിരൽ ചൂണ്ടാറുള്ള സാധ്യതയുണ്ട്? സ്വപ്ന സുരേഷിനെക്കുറിച്ച് ഈ വലിയ തോതിലുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുമ്പോഴും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മാറി മാറി വരുന്ന അധികാര കേന്ദ്രങ്ങളിൽ അവർ സ്വാധീനം ചെലുത്തി നേടിയിട്ടുള്ള നിയമനങ്ങൾ, അതിനുശേഷം ഈ സ്വർണ്ണക്കടത്ത് പോലെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെയൊക്കെ വിവരങ്ങളും കൂടുതൽ വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് റിപ്പോർട്ടുകൾ കൂടി കാണേണ്ടതുണ്ട്. തിരുവനന്തപുരം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മുഖ്യ ആസൂത്രക സ്വപ്ന സുരേഷിൻ്റെ ഉന്നത ബന്ധങ്ങളെക്കുറിച്ചും സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചും കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചു. പ്ലസ് ടു വിദ്യാഭ്യാസം മാത്രമുണ്ടായിരുന്ന സ്വപ്ന ബിസിനസ് രംഗത്ത് കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് നേടിയത് അഭൂതപൂർവമായ വളർച്ചയായിരുന്നു. അറബിക്കടക്കം വിവിധ ഭാഷകൾ അനായാസം സംസാരിക്കാനും സ്വപ്നയ്ക്ക് കഴിവുണ്ടായിരുന്നു. പഠിച്ചതും വളർന്നതുമെല്ലാം ഗൾഫിൽ. ബാർ ഹോട്ടൽ നടത്തിപ്പുകാരനായ അച്ഛനൊപ്പം ചെറുപ്രായത്തിൽ തന്നെ ബിസിനസ്സിൽ പങ്കാളിയായി. 18 വയസ്സിൽ തിരുവനന്തപുരം കണ്ണേറ്റുമുക്ക് സ്വദേശിയുമായുള്ള വിവാഹം. ഭർത്താവുമായി ചേർന്നായി പിന്നീട് ഗൾഫിൽ ബിസിനസ്. സാമ്പത്തിക ബാധ്യത ഉണ്ടായതോടെ ബിസിനസ് പൊളിഞ്ഞ് തിരികെ നാട്ടിലെത്തി. ദാമ്പത്യവും തകർന്നു. ഇതിനിടെ തലസ്ഥാനത്തെ വൻകിട വ്യവസായികളുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചു. ഇവരുടെ സഹായത്തോടെ വീണ്ടും ഗൾഫിലേക്ക് പോയ സ്വപ്ന പിന്നീട് മടങ്ങിയെത്തി. ആദ്യം ശാസ്തമംഗലത്തെ എയർ ട്രാവൽസിൽ ജീവനക്കാരിയായി, പിന്നീട് എയർ ഇന്ത്യ സാറ്റ്സിലെത്തി. ഇവിടെ നിന്നാണ് UAE കോൺസുലേറ്റ് ജനറലിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയുള്ള മാറ്റം. വിവിധ ഭാഷകളിലെ പ്രാവീണ്യവും ആരെയും ആകർഷിക്കാൻ കഴിയുന്ന സ്വഭാവവും വഴി ഭരണതലത്തിലും ഉദ്യോഗസ്ഥരിലും അതിവേഗം സ്വാധീനമുണ്ടാക്കാൻ സ്വപ്നയ്ക്കായി. കോൺസുലേറ്റിൽ നിന്നും വിസ സ്റ്റാമ്പിങ്ങുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളെ തുടർന്നാണ് സ്വപ്ന പുറത്തായത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പിന്നീട് പ്രവർത്തന കേന്ദ്രം സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് മാറ്റി. IT വകുപ്പിൽ സുപ്രധാന തസ്തികയിലെത്തിയ സ്വപ്ന കോൺസുലേറ്റിലെ ചില ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധം നിലനിർത്തി. തലസ്ഥാനത്തെ കണ്ണായ സ്ഥലത്ത് വലിയൊരു കെട്ടിട നിർമ്മാണത്തിനും സ്വപ്ന തുടക്കം കുറിച്ചതായി കസ്റ്റംസിന് വിവരം കിട്ടി. ഒരു കാർ റിപ്പയറിംഗ് കമ്പനിയിലും നിക്ഷേപം ഉള്ളതായി വിവരം കിട്ടിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ സ്പീക്കർക്കൊപ്പം വേദി പങ്കിടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. IT വകുപ്പിന് കീഴിലെ K4 അടക്കമുള്ള പല പദ്ധതികളുടെയും ചർച്ചകളിലും ബിസിനസ് സംഗമങ്ങളിലും സ്വപ്നയ്ക്കുണ്ടായിരുന്നത് പ്രധാന റോൾ. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം. ഇന്ന് പ്രധാനമായും പ്രതീക്ഷിക്കുന്നത് കൊച്ചിയിൽ നിന്ന് കസ്റ്റംസിൻ്റെ വാർത്താ സമ്മേളനമാണ്. നേരത്തെ പറഞ്ഞ പോലെ സരിത്തിൽ നിന്ന് കസ്റ്റംസിന് കിട്ടിയിട്ടുള്ള മൊഴികൾ എന്തൊക്കെയാണ്, സ്വർണ്ണക്കടത്തിൻ്റെ ഉറവിടവും അതിൻ്റെ കണ്ണികൾക്കും അപ്പുറത്തേക്കുള്ള ബന്ധങ്ങൾ സംബന്ധിച്ച വ്യക്തമായ സൂചന ഇതിലുണ്ടാകുമോ? ജോഷി ചേരുന്നുണ്ട് ടെലിഫോണിൽ. ജോഷി, ഇന്ന് കസ്റ്റംസിൻ്റെ വാർത്താ സമ്മേളനം ഉണ്ടെന്ന് നേരത്തെ തന്നെ ഷിജു റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സരിത്തിൽ നിന്ന് നിർണായകമായ വിവരങ്ങൾ കസ്റ്റംസിന് കിട്ടിയിട്ടുണ്ടോ? ഈ റാക്കറ്റ് സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ വിവരങ്ങൾ കസ്റ്റംസിനുണ്ടോ? തീർച്ചയായും കസ്റ്റംസിനെ സംബന്ധിച്ച് വിവരങ്ങളുണ്ട്. പക്ഷേ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ഏറ്റവും മുകൾത്തട്ടിലേക്ക് പോകാൻ ചില തടസ്സങ്ങളുണ്ട്. പ്രത്യേകിച്ച് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഏറ്റവും മുകൾത്തട്ടിലേക്ക് പോകാൻ ചില തടസ്സങ്ങളുണ്ട്. അവർ ഉറ്റുനോക്കുന്നത് പ്രധാനമായും UAE കോൺസുലേറ്റിലെ ചില പ്രധാനികൾക്കെതിരെ തന്നെയാണ്. പക്ഷേ അവർക്ക് നയതന്ത്ര പരിരക്ഷയുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ റിമാൻഡ് റിപ്പോർട്ടിലും ഈ UAE കോൺസുലേറ്റിലെ ചില പ്രധാനികൾക്കെതിരെ നേരിട്ട് ചില ആരോപണങ്ങൾ ഉന്നയിക്കാതിരുന്നത് എന്നുള്ള സൂചനയാണ് അവർ നൽകുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിനെ ഇക്കാര്യങ്ങൾ അറിയിക്കും എന്നുള്ള സൂചനകൾ ഇവർ പറയുന്നു. പക്ഷെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം അനുസരിച്ച് സരിത്തും ഒപ്പം തന്നെ ഈ പറയുന്ന സ്വപ്ന സുരേഷുമാണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഗൂഢാലോചനകളും മറ്റും നടത്തിയത്. ദുബായിലുള്ള ഒരു മലയാളി ഫരീദ്, ഈ ഫരീദാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. ഇയാൾ ആണ് ഇവരുടെ നിർദ്ദേശപ്രകാരം സ്വർണവും മറ്റും എത്തിച്ചിരുന്നത് എന്ന് പറയുന്നു. ഇനി അറിയേണ്ടത് ഈ പറയുന്ന സ്വർണം അവിടെ നിന്ന് വാങ്ങാനുള്ള സാമ്പത്തികം പണം മുടക്കിയത് ആരാണ് എന്നത് സംബന്ധിച്ചാണ്. 2, ഇവിടെ എത്തിയിരുന്ന സ്വർണം എവിടേക്കാണ് പോയിരുന്നതെന്ന് സംബന്ധിച്ച് വ്യക്തമായി വിവരം ലഭിക്കേണ്ടതുണ്ട്. ഈ പറയുന്ന 30 കിലോ സ്വർണ്ണമല്ല ഇവിടെ എത്തിയിരുന്നത്, അതിന് മുമ്പും സ്വർണം വന്നിരുന്നു എന്ന് തന്നെയാണ് കസ്റ്റംസ് കണക്ക് കൂട്ടുന്നത്. അതായത് April 3 ശേഷം മാത്രം 3 തവണ, മൊത്തം 10 തവണയെങ്കിലും സമാനമായ രീതിയിൽ സരിത്ത് ഈ ബാഗേജ് കളക്ട് ചെയ്തിട്ടുണ്ട്, ഡിപ്ലോമാറ്റിക് ബാഗേജ് എന്നാണ് ഇപ്പോൾ കസ്റ്റംസിന്റെ സൂചന. തീർച്ചയായും അത് സ്വർണം തന്നെയാണോ വന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പിക്കേണ്ടതുണ്ട്. കാരണം അന്ന് ഒരു ഘട്ടത്തിലും ഇത് തുറന്ന് പരിശോധിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ 10 തവണ ഈ ബാഗേജ് വന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണം തന്നെയാണോ എന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. അക്കാര്യത്തിൽ ചില മൊഴികൾ ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന സ്വപ്ന സുരേഷിനെ കൂടി കസ്റ്റഡിയിൽ എടുത്താൽ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ എന്നാണ് പറയുന്നത്. സ്വപ്നയ്ക്കായി ഇന്നലെ രാത്രിയിലും ഈ തിരുവനന്തപുരത്ത് ചില മറ്റു ചില ഏജൻസികളുടെ സഹായത്തോടെ പരിശോധനകളും മറ്റും നടന്നിരുന്നു. പക്ഷേ അവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒരുപക്ഷേ അവർ ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യം
ന്യായാപേക്ഷയുമായി എത്താനുള്ള സാധ്യത അവൾ തള്ളിക്കളയുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇന്ന് ഒരു വാർത്താ സമ്മേളനം നടത്താൻ കസ്റ്റംസ് ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ തന്നെ പിന്നെ ബി ജെ പി അടക്കം ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ചിലർ ഇവരെ വിളിച്ചിരുന്നു, കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ വിളിച്ചിരുന്നു എന്ന് ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങളിലടക്കം ചില വ്യക്തത കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വരുത്തും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും അതിന് ചില രാഷ്ട്രീയ പ്രാധാന്യം കൂടി ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അക്കാര്യത്തിലടക്കം തങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളിൽ ചില വ്യക്തത കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വരുത്തും എന്നുള്ള സൂചനകൾ ഇന്ന് ലഭിക്കുന്നുണ്ട്. ജോഷി പറഞ്ഞ പോലെ ഈ സ്വപ്ന സുരേഷിന്റെ രാഷ്ട്രീയ ബന്ധം ഒരു ഭാഗത്ത് ഈ നിറം പിടിപ്പിച്ച കഥകളായിട്ടൊക്കെ വരുമ്പോഴും ഈ 30 കിലോ 244 ഗ്രാം തങ്കം ഏതാണ്ട് 1.25 കോടി രൂപയ്ക്ക് അപ്പുറം അതിനകത്ത് മാർജിൻ മാത്രമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വാങ്ങാനുള്ള പണം, നേരത്തെ പറഞ്ഞ പോലെ കൊച്ചിയിൽ ഇതെത്തുന്ന ഉറവിടം, 10 തവണ ഇത് കടത്തിയിട്ടുണ്ടെങ്കിൽ ഡിപ്ലോമാറ്റിക് ബാഗേജ് ഉപയോഗിച്ച് സ്വർണം കടത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന വൺ റാക്കറ്റ്, അതിലെ കണ്ണികൾ, അതിലേക്കൊക്കെ കൂടി പോകണം അന്വേഷണം. ആ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ പറഞ്ഞ പോലെ നയതന്ത്ര പരിരക്ഷ കസ്റ്റംസിന് മുമ്പിൽ ഒരു വിലങ്ങുതടിയാണോ? തീർച്ചയായും നയതന്ത്ര പരിരക്ഷ കസ്റ്റംസിന് മുമ്പിൽ വിലങ്ങുതടി തന്നെയാണ്. കാരണം അത് ഈ പറയുന്ന സ്വപ്ന സുരേഷോ അല്ലെങ്കിൽ ഈ സരിത്തോ മാത്രമായി ഇത് ഒതുങ്ങില്ല എന്ന രീതിയിൽ തന്നെയാണ് അവർ പറഞ്ഞത്. കാരണം അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷവും ഈ വിമാനത്താവളത്തിലെത്തി ഇത് കൈപ്പറ്റാൻ ഇവർക്ക് തിരിച്ചറിയൽ കാർഡ് അടക്കം നൽകിയത് ഈ കോൺസുലേറ്റിലെ ചിലരുടെ അറിവോടുകൂടി തന്നെയാണ് എന്ന നിലയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. പക്ഷെ നയതന്ത്ര പരീക്ഷ തന്നെയാണ് അവർക്ക് പ്രധാനമായി തടസ്സമായി നിൽക്കുന്നത്. ഈ രണ്ടു മൂന്ന് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നുണ്ട്. ഒന്ന്, ഈ സാധാരണഗതിയിൽ ഒരു ഇത്തരത്തിലുള്ള നയതന്ത്ര ബാഗ് വിമാനത്താവളത്തിലെത്തിയാൽ അത് കൈപ്പറ്റേണ്ടത് നേരിട്ട് കോൺസുലേറ്റിൽ നിന്നെത്തിയാണ്. പക്ഷേ ഈ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ട സരീസ് സ്വന്തം വാഹനത്തിലെത്തിയാണ് പല ഘട്ടങ്ങളിലും ഇത് കൈപ്പറ്റിയിരുന്നത്. മറ്റൊന്ന്, ഈ കസ്റ്റംസ് ക്ലിയറൻസ് അടക്കമുള്ള കാര്യങ്ങൾ, ദുബായിൽ അടക്കമുള്ള കസ്റ്റംസ് ക്ലിയറൻസ് അടക്കമുള്ള കാര്യങ്ങളിൽ ഈ പണം മുടക്കേണ്ടത് ഈ കോൺസുലേറ്റിൽ നേരിട്ടാണ്, RTGS മുഖാന്തരം കോൺസുലേറ്റ് നേരിട്ടാണ് അതിന്റെ ഇടപാടുകൾ നടത്തേണ്ടത്. പക്ഷേ ഇത് പണം ആയി സരീസ് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തിയിരുന്നത്. അതിനർത്ഥം അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷവും അവിടുത്തെ ചില ഉന്നതരുടെ പിന്തുണയോടുകൂടി തന്നെയാണ് സരിത്ത് കോൺസുലേറ്റിലെ ആ ഈ ഇടപാടുകൾ നടത്തിയിരുന്നതെന്നാണ്. അതിനൊക്കെ തന്നെ വലിയ ദുരൂഹതയും സംശയവും ഉണ്ട് എന്ന് തന്നെയാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും ഈ നയതന്ത്ര പരിരക്ഷ എന്നുള്ള ആ ഒരു വിലങ്ങുതടിയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുമ്പുള്ള പ്രധാനപ്പെട്ട തടസ്സം. പക്ഷെ അതിനുമപ്പുറം ഇന്റർപോളിന്റെ അടക്കം സഹായത്തോടുകൂടി UAE അടക്കം കഴിയുന്ന ആളുകളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അക്കാര്യത്തിൽ തങ്ങൾക്ക് കൃത്യമായ വിവരമുണ്ട് എന്ന് തന്നെ പറയുന്നു. ഇവരെ കൂടി നാട്ടിലെത്തി ചോദ്യം ചെയ്താൽ ഈ കണ്ണി ആരൊക്കെ എന്ന് സംബന്ധിച്ച് വ്യക്തമായ ചിത്രം പുറത്തു വരൂ എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ ആവർത്തിക്കുന്നതും. സുരേഷ്, എന്തായാലും ജോഷി, കോവിഡ് കാലത്ത് രാഷ്ട്രീയത്തിന്റെ ഇടനാഴികളിൽ ഇത്തരം ദല്ലാൾമാർ കയറി നിരങ്ങുന്നുണ്ടോ എന്ന രാഷ്ട്രീയമായ ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തിനൊപ്പം ഈ കേരളത്തിലേക്ക് എത്തുന്ന ഏതാണ്ട് 200 ടൺ വരെ എത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ അടിവേരിറക്കാൻ ഈ സംഭവം ഒരു വഴി വയ്ക്കുമോ എന്നതും വളരെ ആകാംക്ഷയോടെ അതേസമയം വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതാണ്. ഈ കഴിഞ്ഞ 2 ദിവസമായി നമ്മൾ കേൾക്കുന്നതാണ് ഡിപ്ലോമാറ്റിക് ബാഗേജ് ഈ UAE കോൺസുലേറ്റ് ഇന്നലെ തന്നെ നിഷേധിച്ചിരുന്നു. ഈ UAE കോൺസുലേറ്റിന് ഒരു തരത്തിലുള്ള ബന്ധവും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധമില്ല, സരിത്ത് നേരത്തെ പുറത്താക്കിയ ഒരു ജീവനക്കാരനാണെന്നുള്ളത്. പക്ഷേ എന്താണ് ഈ ഡിപ്ലോമാറ്റിക് ബാഗേജ്? എന്ത് തരത്തിലുള്ള പരിരക്ഷയാണ് ഈ ബാഗേജിന് ലഭിക്കുന്നത്? നയതന്ത്ര മേഖലയിലെ വിദഗ്ധരടക്കം ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുന്ന ഒരു വിശദീകരണ റിപ്പോർട്ടിലേക്ക്. കേരളത്തിൽ രാഷ്ട്രീയ വിവാദങ്ങൾ കടക്കം വഴിവെച്ചിരിക്കുന്ന സ്വർണ്ണക്കടത്ത് കേസിൽ നമ്മളെല്ലാവരും കേട്ട ഒരു പദമാണ് ഡിപ്ലോമാറ്റിക് ബാഗേജ്. എന്താണ് ഈ ഡിപ്ലോമാറ്റിക് ബാഗേജ്? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിലപ്പെട്ട ഒരു പെട്ടിയാണ് ഈ ഡിപ്ലോമാറ്റിക് ബാഗ്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനോ അതുമല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ സ്ഥാനപതി കാര്യാലയത്തിനോ ഐക്യരാഷ്ട്രസഭയുടെ സ്ഥാപനങ്ങൾക്കോ രേഖകൾ അയക്കുന്നത് ഈ നയതന്ത്ര പെട്ടിയിലാണ്. രേഖകൾ മാത്രമല്ല, അവശ്യ സാധനങ്ങൾ, ഉപഹാരങ്ങൾ, ചികിത്സാ ഉപകരണങ്ങൾ, മരുന്നുകൾ അടക്കം ഈ നയതന്ത്ര പെട്ടിയിൽ അയക്കാനാകും. 1961 വിയന്ന കൺവെൻഷൻ പ്രകാരം ചില പ്രത്യേക സംരക്ഷണങ്ങൾ ഈ നയതന്ത്ര പെട്ടിക്കുണ്ട്. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഡിപ്ലോമാറ്റിക് ബാഗേജ് അയക്കുമ്പോൾ ആരാണ് ഇത് അയക്കുന്നതെന്നും ആരാണ് ഇത് സ്വീകരിക്കേണ്ടതെന്നും കൃത്യമായി അതിൽ രേഖപ്പെടുത്തണം. വിമാനത്തിലാണെങ്കിൽ പൈലറ്റിനും കപ്പലിലാണെങ്കിൽ ക്യാപ്റ്റനും ഇതിൻ്റെ പകർപ്പ് നൽകണമെന്നാണ് ചട്ടം. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു നയതന്ത്ര പെട്ടി പരിശോധിക്കേണ്ട ആവശ്യം വന്നാൽ വെറുതെ അങ്ങ് പരിശോധിക്കാനാകില്ല. അത് അയച്ച രാജ്യത്തിൻ്റെ സ്ഥാനപതിയോ അവിടുത്തെ ഉദ്യോഗസ്ഥൻ്റെയോ സാന്നിധ്യത്തിൽ മാത്രമേ ഇത് പരിശോധിക്കാനാകൂ. ഒപ്പം ഡിപ്ലോമാറ്റിക് ബാഗേജ് സ്വീകരിച്ച രാജ്യത്തിൻ്റെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അടക്കം ഇടപെടൽ ഇതിൽ ആവശ്യമുണ്ട്. UAE നിന്നും കേരളത്തിലേക്ക് സ്വർണവുമായി എത്തിയ ഡിപ്ലോമാറ്റിക് ബാഗേജ് അതിൻ്റെ എല്ലാ ചട്ടങ്ങളും പൂർത്തിയാക്കിയാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തുറന്നത്. ഏതായാലും ഈ ചട്ടങ്ങളെല്ലാം പാലിച്ചാണ് കേരളത്തിലേക്ക് എത്തിയ ഈ ഡിപ്ലോമാറ്റിക് ബാഗേജ് പരിശോധിച്ചത്.
സംഭവത്തിൽ ഇപ്പോൾ വിശദീകരണവുമായി ഇന്ത്യയിലെ UAE എംബസി രംഗത്തെത്തിയിട്ടുണ്ട്. എംബസിക്കോ എംബസിയിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കോ ഇതിൽ പങ്കില്ലെന്നാണ് ഇന്ത്യയിലെ UAE സ്ഥാനപതി വിശദീകരിക്കുന്നത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര സൗകര്യങ്ങൾ ചിലർ ദുരുപയോഗപ്പെടുത്തിയെന്നും അദ്ദേഹം പറയുന്നു. നേരത്തെ എംബസിയിൽ നിന്ന് പുറത്താക്കിയ ഒരു ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയതെന്നാണ് ഇന്ത്യയിലെ UAE സ്ഥാനപതി അഹമ്മദ് അൽ ബെന്ന വിശദീകരിക്കുന്നത്. എങ്കിലും ചില ചോദ്യങ്ങൾ ബാക്കിയാണ്. കേവലം ഒരു ഉദ്യോഗസ്ഥന് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ഇടപാടിലെ ഈ സൗകര്യം ഉപയോഗപ്പെടുത്താനാകുമോ? അതോ ഉന്നതരായ ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ടോ? ഈ വിഷയത്തിലെല്ലാം ഉത്തരം നൽകേണ്ടത് അന്വേഷണ ഏജൻസികളാണ്. ദില്ലിയിൽ നിന്നും ഷിജോ ജോർജിനൊപ്പം ധനേഷ് രവീന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുകയാണ്. ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ടാകും. ഓരോ മണിക്കൂറുകളിലായി വരും ദിവസങ്ങളിലായി ഉത്തരമുണ്ടായേ പറ്റൂ എന്നതാണ് ഏറ്റവും പ്രധാനം. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. രാജ്യത്തെ കോവിഡ് രോഗികളുടെ എണ്ണം സംബന്ധിച്ച് ആരോഗ്യ മന്ത്രാലയത്തിന്റെ സ്ഥിരീകരണം ഏതാണ്ട് ഒരു 9:09 എത്തൂ. നമുക്കപ്പോൾ സ്ഥിരീകരിച്ച കണക്ക് പറയാം. പക്ഷേ ഇപ്പോഴത്തെ സൂചന അനുസരിച്ച് 700,000 കടക്കും എന്നാണ് വേൾഡോമീറ്ററും അതേപോലെ തന്നെ സംസ്ഥാനങ്ങളുടെ കണക്കുകളും നൽകുന്ന സൂചന. പക്ഷേ അതേസമയം ഒരു ചെറിയ ആശ്വാസം ഒരു പക്ഷേ ഇന്നുണ്ടാവുക. 400,000 കടന്ന് പോകുന്ന പ്രതിദിന വർധനവിൽ ഇത്തവണ ഒരു നേരിയ കുറവ് ഉണ്ടാകുമെന്നുള്ള സൂചനയുണ്ട്. പ്രശാന്ത് രഘുവംശം ചേരുന്നു ദില്ലിയിൽ നിന്ന്. പ്രശാന്ത്, ഗുഡ് മോർണിംഗ്. എന്തായാലും ഇന്ന് ഈ 400,000 എന്നുള്ളത് ഒരു അല്പം കുറവ്, ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കാം ഈ പ്രതിദിന വർധനവിൽ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്കിടയിൽ ഒരു കുറവ് ഇന്ന് കേൾക്കാൻ കഴിയും. അങ്ങനെ തന്നെ ആയിരിക്കുമോ കണക്ക് വരാൻ സാധ്യത? ആ സുരേഷ്, ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ നമ്മൾ ഓഫീസിലാണ്. എന്തായാലും ഇന്ന് സുരേഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഒരു കണക്ക് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഒരു 9:09 ഈ കണക്ക് വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. എന്തായാലും ഇന്ന് ചിലപ്പോൾ കഴിഞ്ഞ ദിവസത്തേക്കാൾ കുറവായിരിക്കും സംഖ്യ എന്നുള്ളൊരു സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ കഴിഞ്ഞ 4 ദിവസത്തെ കണക്ക് നോക്കുമ്പോൾ ഏതാണ്ട് 100,000 ആണ് രോഗികളുടെ എണ്ണം കൂടിയത്. അത് ഒരു വലിയ ആശങ്ക ഉയർത്തുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. അതിൽ ചെറിയൊരു കുറവ് ഇത്തവണ വരാൻ സാധ്യതയുണ്ട് എന്നതാണ് ഇപ്പോൾ വേൾഡോമീറ്ററിലെയും മറ്റും കണക്കുകൾ നോക്കുമ്പോൾ കിട്ടുന്ന സൂചന. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഇത് കുറയുന്നത് എന്നത് നമുക്ക് പരിശോധിക്കേണ്ടി വരും. എന്തായാലും ദില്ലിയിലൊക്കെ നേരത്തെ 4,000 ഓരോ ദിവസവും കേസ് വരുന്നുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 6 ദിവസമായി ഇത് ഏതാണ്ട് 3,000 താഴെയായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ മഹാനഗരങ്ങളിലെ എണ്ണം ഒന്ന് കുറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കോവിഡ് രോഗികളുടെ എണ്ണം കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. നമുക്കറിയാവുന്ന പോലെ അമേരിക്കയും ബ്രസീലും കഴിഞ്ഞാൽ ഇപ്പോൾ ഏതാണ്ട് 3rd സ്ഥാനത്താണ് ഇപ്പോൾ ഇന്ത്യ നിൽക്കുന്നത്. 700,000 എന്നുള്ള സംഖ്യയിലേക്ക് ഇന്ത്യയിലെ കോവിഡ് രോഗികളുടെ എണ്ണം എത്തുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആശങ്കയുടെ ആവശ്യമില്ല, കാരണം ആശുപത്രികളിലെയും മറ്റും സൗകര്യങ്ങൾ കൂട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അപ്പോഴും ഈ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ, അതായത് മഹാരാഷ്ട്ര, തമിഴ്നാട്, ദില്ലി, ഈ 3 സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമായി ഏതാണ്ട് 60% രോഗികൾ എന്നതാണ് ഇപ്പോഴത്തെ കണക്കുകൾ. അപ്പോൾ ഇന്ത്യയിലെ ഈ കോവിഡ് പ്രതിരോധം വിജയിക്കണമെങ്കിൽ ഈ 3 സംസ്ഥാനങ്ങളിലെയും കാര്യങ്ങൾ നിയന്ത്രിച്ചേ മതിയാകൂ എന്നുള്ളൊരു അവസ്ഥയാണ്. രാവിലെ വിവിധ ടിവികളൊക്കെ നോക്കുമ്പോൾ പ്രധാനമായും ഈ കോവിഡ് പ്രതിരോധം സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് പലതിലും ഉള്ളത്. ഇതോടൊപ്പം തന്നെ ചൈനയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും വളരെ പ്രാമുഖ്യത്തോടെ നൽകുന്നുണ്ട്. എന്തായാലും കോവിഡ് രോഗികളുടെ എണ്ണം ഇന്ത്യയിൽ കൂടുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യ 2 പോരാട്ടങ്ങളിലേക്ക് നീങ്ങുമോ എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. പ്രധാനമായും ഇപ്പോൾ കോവിഡിനെതിരായ പോരാട്ടം നടക്കുന്നു. അതേസമയത്ത് തന്നെ അതിർത്തിയിലും ഒരു യുദ്ധത്തിന് അല്ലെങ്കിൽ പോരാട്ടത്തിന് സാധ്യതയുണ്ടോ എന്നതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ ആശങ്ക. എന്തായാലും ഒരു സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാകുന്നുവെന്ന റിപ്പോർട്ടുകളാണ് തൽക്കാലം അതിർത്തിയിൽ നിന്ന് പുറത്തു വരുന്നത്. സുരേഷ്, പ്രശാന്ത്, ഒരു കാര്യം കൂടി. അവസാന വർഷ സെമസ്റ്റർ പരീക്ഷയിൽ മാറ്റം ഉണ്ടാവില്ല, സെപ്റ്റംബറിലേക്ക് മാറ്റും. UGC ഗൈഡ്ലൈൻസ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. യഥാർത്ഥത്തിൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പരീക്ഷ മാറ്റിവെക്കണമെന്ന് വിദ്യാർത്ഥികൾ വലിയ മുറവിളിയൊക്കെ കൂട്ടുന്നുണ്ട്. പക്ഷേ പരീക്ഷ നടക്കും, അത് മാറ്റിവെക്കുമെന്ന് മാത്രമേ ഉള്ളൂ. സെമസ്റ്റർ പരീക്ഷ ഉപേക്ഷിക്കില്ല എന്ന് UGC വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ എന്താണ് നൽകാൻ കഴിയുന്നത്? ഇന്നലെയാണ് ഇത് സംബന്ധിച്ചൊരു പുതുക്കിയ മാർഗനിർദ്ദേശം ഇപ്പോൾ UGC പുറത്തിറക്കിയിരിക്കുന്നത്. പരീക്ഷ മാറ്റിവെക്കണം അല്ലെങ്കിൽ റദ്ദാക്കണം എന്നുള്ളൊരു ആവശ്യമാണ് വളരെ ശക്തമായി വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും മറ്റും വന്നത്. പക്ഷേ ആ ഒരു നിലപാടിലേക്ക് ഇപ്പോൾ UGC എത്തിയിട്ടില്ല, കേന്ദ്ര സർക്കാരും എത്തിയിട്ടില്ല. ഇന്നലെ ആദ്യം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നാണ് ഒരു മാർഗനിർദ്ദേശം പുറത്തിറങ്ങിയത്. അതിൽ വ്യക്തമാക്കിയിരുന്നത് ഏറ്റവും അവസാന വർഷത്തെ പരീക്ഷ നിർബന്ധിതമായും നടത്തണം, അതിനാവശ്യമായ സൗകര്യങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളും ചെയ്തു കൊടുക്കണം എന്നതായിരുന്നു. അതുകൊണ്ട് പരീക്ഷ നടത്തണം എന്നുള്ളൊരു നിർദ്ദേശം നൽകിക്കൊണ്ട്
ആദ്യം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒരു ഗൈഡ് ലൈൻ വരുന്നു. അപ്പോൾ ഈ ഒരു അൺലോക്ക് രണ്ടിനിടയിലും പരീക്ഷ നടത്താനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നതായിരുന്നു നിർദ്ദേശം. അത് കഴിഞ്ഞ് രാത്രിയോടെയാണ് യു ജി സിയുടെ ഈ ഒരു നിബന്ധന പുറത്തിറങ്ങിയത്. എന്നാലും യു ജി സി വ്യക്തമാക്കുന്നത് ഇന്റർമീഡിയറ്റ് സെമസ്റ്ററുകളിലുള്ള പരീക്ഷകൾ വേണ്ട, അത് നേരത്തെ തന്നെയുള്ള ഒരു നിർദ്ദേശമായിരുന്നു. പക്ഷേ അവസാന സെമസ്റ്ററിലുള്ള പരീക്ഷ അത് ഒഴിവാക്കാനാവില്ല എന്നതാണ് ഇപ്പോൾ യു ജി സിയുടെ ഈ പുതുക്കിയ ഗൈഡ് ലൈനിൽ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും സെപ്റ്റംബർ മാസത്തിലേക്ക് ഇത് മാറ്റാനുള്ള ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ നീറ്റും ജെഇയും ഒക്കെ മാറ്റാനുള്ള ഒരു തീരുമാനം നേരത്തെ കൈക്കൊണ്ടിരുന്നു. അതേ മാതൃകയിൽ ഇപ്പോൾ ഈ യൂണിവേഴ്സിറ്റി പരീക്ഷകളും മാറ്റിവെക്കാൻ യു ജി സി തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഇത് പൂർണ്ണമായും ഉപേക്ഷിക്കില്ല എന്ന് തന്നെയാണ് ഈ ഗൈഡ് ലൈൻ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. പ്രശാന്ത്, നമ്മൾ വീണ്ടും കോവിഡിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോവിഡിന്റെ എണ്ണം കൂടി വരുന്നത് ഇന്നലെ പ്രശാന്തം സൂചിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് തെലങ്കാന, ആന്ധ്ര പോലെയുള്ള സ്ഥലങ്ങളിൽ നടി സുമലതയ്ക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ജനാർദ്ദൻ പൂജാരിയുടെ വാർത്തയൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ വന്നു. വൈശാഖാരൻ അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകും. പക്ഷെ അതിനു മുമ്പ് ദേശീയ തലത്തിലും കേരളത്തിലും ഈ കോവിഡ് കണക്കുകളെക്കുറിച്ച് വളരെ ആഴത്തിൽ അപഗ്രഥിക്കുകയും ഓരോ സമയവും അതിൻ്റെ ഡാറ്റ വെച്ചുകൊണ്ട് മുന്നോട്ടുള്ള സാഹചര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്ന ഒരു ആരോഗ്യ വിദഗ്ധനാണ് ഡോക്ടർ പത്മനാഭ ഷേണായി. ഡോക്ടർ, ഗുഡ് മോർണിംഗ്. കുറച്ച് സമയം വൈകി, നമ്മൾ മറ്റു ചില ഇന്നത്തെ വിവാദ വാർത്തകളിലാണ് ആദ്യത്തെ കുറച്ച് സമയം പോയത്. ഡോക്ടർ, എനിക്ക് ആദ്യം ഈ പ്രശാന്ത് പറഞ്ഞൊരു കാര്യത്തിലാണ്. കുറേ നാളായിട്ട്, കുറേ ദിവസങ്ങളായി, പ്രത്യേകിച്ച് 4 ദിവസം കൊണ്ട് 100,000 സംഖ്യ വരെ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ 25,000 നിന്ന് 1,000 കുറഞ്ഞാൽ ആശ്വാസവും നമ്മൾ വിചാരിക്കുകയാണ്. ഇല്ല, അതിൽ ഒന്നാമത്തെ കാര്യം സുരേഷ്, ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ് പ്രശാന്തിന്, വളരെ ഇൻട്രസ്റ്റിംഗ് റിപ്പോർട്ടാണത് കാര്യം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഞായറാഴ്ച സാമ്പിൾ കളക്ഷൻ കുറവാണ്. ഞായറാഴ്ച കളക്ട് ചെയ്യുന്ന സാമ്പിളാണ് തിങ്കളാഴ്ച റിസൾട്ടായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാ ആഴ്ചയിലും നമുക്ക് കാണാൻ സാധിക്കും ഞായറാഴ്ച കളക്ട് ചെയ്യുന്ന സാമ്പിൾ. ഇത് ഫോർ എക്സാമ്പിൾ ഇന്ത്യ സാധാരണ 2.6-2.7 ലക്ഷം ടെസ്റ്റുകളാണ് ഒരു ദിവസം ഇന്ത്യയിൽ ചെയ്യുന്നത്. പക്ഷേ ഞായറാഴ്ച കളക്ട് ചെയ്ത് 1.8 ലക്ഷമാണ്. അത് 80,000 ടെസ്റ്റ് കുറവാണ്. ആ 80,000 ടെസ്റ്റ് കുറയുമ്പോൾ അതിൻ്റെ അത്രയും കണക്ക് തിങ്കളാഴ്ച കുറവായിരിക്കും, ചൊവ്വയും കുറച്ച് കുറവായിരിക്കും. അതിൽ ബുധൻ, വ്യാഴം, വെള്ളിയാണ് ശരിക്കുള്ള നമ്പേഴ്സ് പുറത്തു വരുന്നത്. ഇത് വേൾഡ് ഓവറുള്ള ഒരു പ്രവണത. അതുകൊണ്ട് തിങ്കളാഴ്ച കുറവ്, തിങ്കളാഴ്ച കണക്കിൽ വെച്ച് നമുക്കൊരു ശരിയായ ഒരു അനുമാനത്തിലെത്താൻ സാധിക്കും. നമ്മൾ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കൊച്ചി, താങ്കൾ കുറച്ചുകൂടി നേരിട്ടറിയാമല്ലോ, കൊച്ചിയിലെ ഈ സമ്പർക്ക രോഗബാധിതരുടെ എണ്ണം ക്രമാതീതമായി ഉയരുകയും ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് വളരെ അപകടകരമായി ഉയരുകയും ചെയ്തതിന്റെ ഒരു സൂചനയാണ് ഇന്നലെ കണ്ടത്. എങ്ങനെയാണ് ആ സാഹചര്യത്തെ കാണുന്നത്? സുരേഷ്, നമുക്ക് രണ്ട് കാര്യത്തിലാണ് നമ്മൾ ഈ സുരേഷ് കറക്റ്റായിട്ട് പറഞ്ഞ രണ്ട് കാര്യം വെച്ചിട്ടാണ് ഒരു സ്ഥലം കൺട്രോളിലാണോ അല്ലേ നമ്മൾ തീരുമാനിക്കുന്നത്. ഒന്ന് ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റ്, രണ്ട് മുറവിടമറിയാത്ത രോഗികളുടെ എണ്ണം, ഒരു അല്ലെങ്കിൽ സമ്പർക്കത്തിലൂടെ വരുന്നവരുടെ എണ്ണം. ഈ രണ്ടിലും ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് രണ്ട് സിറ്റീസ് എറണാകുളവും തിരുവനന്തപുരവുമാണ്. നമുക്കറിയാം എന്തുകൊണ്ടാണ് ഇതിൽ ഈ രണ്ട് സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. മൊബിലിറ്റി ഹബ്ബാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു പോകുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ഇന്നലെ തന്നെ കളക്ടർ പറയുകയുണ്ടായി 2.5-3 ലക്ഷത്തോളം ആളുകൾ എറണാകുളം അകത്ത് വന്നിട്ടുണ്ട് കഴിഞ്ഞ 2-1.5 മാസമായിട്ട്. അപ്പോൾ ഒരു ഭയങ്കരമായിട്ടൊരു അപകടത്തിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളും തമ്മിൽ നമ്മൾ നോക്കുമ്പോൾ, എറണാകുളം ട്രിവാൻഡ്രവും തമ്മിൽ നോക്കുമ്പോൾ, രണ്ടിടത്തും കഴിഞ്ഞ ഒരു 8-9 ദിവസമായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്ത കേസുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ എറണാകുളത്ത് 100 കേസുകൾ വന്നു കഴിഞ്ഞ June 28 മുതൽ July 6 വരെ. ഇന്നലെ വരെ നോക്കുമ്പോൾ 100 കേസ് വന്നു, ട്രിവാൻഡ്രത്ത് 94 കേസ് വന്നു. നമ്മൾ എന്താ വിചാരിക്കുന്നത്, രണ്ടിടത്തും ഏകദേശം സിറ്റുവേഷൻ ഒരുപോലെയാണ്. പക്ഷെ ഉറവിടം അറിയാത്ത കേസുകൾ ട്രിവാൻഡ്രത്ത് കൂടുതലാണ്, അതുകൊണ്ടാണ് ട്രിവാൻഡ്രത്ത് ലോക്ക്ഡൌൺ ചെയ്തത്. അപ്പോൾ ടെസ്റ്റുകളുടെ എണ്ണം നോക്കുമ്പോൾ, ഒരു ദിവസം എറണാകുളത്ത് വെറും 200 ടെസ്റ്റ് ചെയ്യുമ്പോൾ ട്രിവാൻഡ്രത്ത് 417 ടെസ്റ്റ് ചെയ്യുന്നത്. അതായത് എറണാകുളത്തിൽ ഓൾമോസ്റ്റ് ഡബിൾ ടെസ്റ്റുകൾ ട്രിവാൻഡ്രത്ത് നടക്കുന്നത്. അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്തെ കേറ്റർ ചെയ്യുന്ന ലാബ് RT-PCR ചെയ്യുന്ന ലാബ് ഒന്നേ ഉള്ളൂന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഗവൺമെൻറ് ഹോസ്പിറ്റൽ കളമശ്ശേരി മെഡിക്കൽ കോളേജ് മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ ട്രിവാൻഡ്രത്ത് കൂടുതൽ ലാബുകളുണ്ട്, അതുകൊണ്ടായിരിക്കും അങ്ങനെ നടക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് പറയുകയാണെങ്കിൽ, ഇപ്പം നമുക്കറിയാം ഇന്ത്യയിലെ ട്രെൻഡ് എന്താണ്. ഡൽഹിയും മുംബൈയും കഴിഞ്ഞ് ഇപ്പോൾ ഹൈദരാബാദും ബാംഗ്ലൂരുമാണ് സ്പ്രെഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത സ്പ്രെഡ് വരാൻ സാധ്യതയുള്ള സിറ്റീസാണ് എറണാകുളവും ട്രിവാൻഡ്രവും. അപ്പോൾ ഈ രണ്ടിടത്തും ഒരുപോലെ ടെസ്റ്റുകൾ ചെയ്യണം, അല്ലെങ്കിൽ എറണാകുളത്ത് ടെസ്റ്റുകൾ അത്യന്താപേക്ഷിതമായിട്ട് കൂട്ടണം. കാരണം 250 ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് എറണാകുളത്ത് ഈ ട്രിവാൻഡ്രത്തിൽ അത്രയും തന്നെ കേസുകൾ ഡിറ്റക്ട് ചെയ്യപ്പെടുന്നത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നോക്കുകയാണെങ്കിൽ ട്രിവാൻഡ്രത്ത് 2.5% പോസിറ്റിവിറ്റി, എറണാകുളത്താണെങ്കിൽ 5.3%, ഇരട്ടിയിൽ കൂടുതലാണ്. സ്റ്റേറ്റ് ആവറേജ് 2-ൽ താഴെയാണ്. അതായത് 100 പേർ ടെസ്റ്റ് ചെയ്യുമ്പോൾ 2 പേർക്കാണ് പോസിറ്റീവ് വരുന്നത് സംസ്ഥാനം ഒട്ടാകെ നോക്കുമ്പോൾ. എറണാകുളത്ത് മാത്രം നോക്കുമ്പോൾ 5 പേർക്ക് പോസിറ്റീവ് വരുന്നത്, 5.5 പേർക്ക് പോസിറ്റീവ് വരുന്നുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്ത് ഉള്ളതിൻ്റെ ഒരു ഓൾമോസ്റ്റ് ഡബിൾ പോസിറ്റിവിറ്റി എറണാകുളത്ത് വരുന്നതിൻ്റെ ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത് എറണാകുളത്ത് അറ്റ്ലീസ്റ്റ് ടെസ്റ്റ് ഡബിൾ എങ്കിലും ആക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് പറ്റും? ഡോക്ടർ, സംശയം, പാലക്കാട് സമ്പർക്കത്തിലൂടെ രോഗികളുടെ എണ്ണം കൂടിയ സമയത്ത് തന്നെ പാലക്കാട് ടെസ്റ്റ് ക്രമാതീതമായി ഉയർത്തിയിരുന്നു. അന്ന് തന്നെ, അതായത് നമ്മൾ 1.5 ആഴ്ച മുമ്പ് തന്നെ, 10 ദിവസം മുമ്പ് തന്നെ പാലക്കാടും എറണാകുളവും തമ്മിലും ഈ ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റിലുള്ള വ്യത്യാസം നിലനിൽക്കുകയാണ്. പാലക്കാട് 3 ആണെങ്കിൽ അന്ന് എറണാകുളത്ത് ഏതാണ്ട് 6 ന് അടുത്താണ്.
പക്ഷെ ഡോക്ടർ ഇപ്പോൾ ശരിയായി സൂചിപ്പിച്ചതുപോലെ 10-15 ദിവസത്തിന് ശേഷവും ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റ് അങ്ങനെ തന്നെ നിൽക്കുന്നു. 197 സാമ്പിളാണ് ഈ നിർണായക ഘട്ടത്തിൽ എറണാകുളത്ത് നിന്ന് എടുത്തിട്ടുള്ളൂ പരിശോധനയ്ക്ക് വേണ്ടി. ഇല്ല, വളരെ സത്യം. സി, നമ്മൾ കുഴപ്പമുണ്ടെന്ന് പറയാൻ തന്നെ എന്താണ് അതിന്റെ പരിഹാരം എന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. സി, എറണാകുളത്ത് ഇപ്പൊ ഒരു ദിവസം ഒരു ലാബ് ടെസ്റ്റ്, ഒരു പി സി ആർ ടെസ്റ്റിന്റെ എണ്ണം കൂട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒരു മെഷീനേ ഉള്ളൂ, ആ മെഷീൻ പെട്ടെന്ന് തന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റൂല. പക്ഷെ യുദ്ധകാലത്ത് ദിവസമാണ് നമ്മൾ ടെസ്റ്റുകൾ കൂട്ടണം. എന്താ ചെയ്യേണ്ടത്? ഒന്ന് രണ്ട് ഷിഫ്റ്റിൽ നടത്തിക്കുക, അവിടെ നടത്തുന്നു എനിക്ക് അറിയാം. രണ്ട് ഷിഫ്റ്റ് നടത്തുമ്പോൾ നേരെ നമുക്ക് ഡബിൾ ആയിട്ട് ചെയ്യാൻ സാധിക്കും, അതിനുള്ള ആളുകളെ ട്രെയിൻ ചെയ്ത് ചെയ്യുക. രണ്ടാമത്തത് ആന്റിജൻ ടെസ്റ്റിംഗ്. ആന്റിജൻ ടെസ്റ്റിംഗ് വ്യാപകമായി നടത്താൻ തുടങ്ങുന്നു എന്നുള്ളൊരു സൂചനയും ഇന്ന് വരുന്നുണ്ട്. പക്ഷെ അതിന്റെ റിപ്പോർട്ട്സ് വന്നു തുടങ്ങിയിട്ടില്ല. എറണാകുളം ചെയ്ത് തുടങ്ങിയിട്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിന്റെ റിപ്പോർട്ട്സ് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ അല്ല. 15,000 ടെസ്റ്റുകൾ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആന്റിജൻ ടെസ്റ്റ് എന്ന് വെച്ചാൽ ഒരു ജൂനിയർ പി സി ആർ പോലെയാണ്. അതായത് പി സി ആറിന്റെ സെൻസിറ്റിവിറ്റി 70 ആണെങ്കിൽ ഇതിന്റെ ഒരു 55 മുതൽ 60% വരെയാണ്. അപ്പൊ ആന്റിജൻ ടെസ്റ്റ് വെച്ച ഈ ഒരു കുറവിനെ നികത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ പല സ്റ്റേറ്റുകളും ഇപ്പോൾ ആന്റിജൻ ടെസ്റ്റിനെയും ഈ ടെസ്റ്റ് പോസിറ്റിവിറ്റിയിൽ കണക്ക് കൂട്ടുന്നുണ്ട്. കാരണം ഒരു പി സി ആർ ഓൾമോസ്റ്റ് ഇക്വലന്റ് ആണ്. അപ്പൊ ആന്റിജൻ ടെസ്റ്റ് കൂട്ടുക എന്നുള്ളതാണ് എറണാകുളത്ത് കരണീയമായിട്ടുള്ളതും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം. അത് ചെയ്തില്ലെങ്കിൽ കമ്മ്യൂണിറ്റി സ്പ്രെഡിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഒരു ലോക്ക്ഡൌൺ പോലെയുള്ള കാര്യത്തിലേക്ക് പോകേണ്ടി വരും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ടെസ്റ്റിംഗിന്റെ എണ്ണം കൂട്ടുന്നതനുസരിച്ച് നമ്മുടെ കണ്ടെയ്ൻമെന്റ് കുറയ്ക്കാൻ സാധിക്കും. നമ്മൾ ടെസ്റ്റ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കണ്ടെയ്ൻമെന്റ് ലോക്ക്ഡൌൺ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. തീർച്ചയായിട്ടും കുറച്ച് സമയമാണെങ്കിലും വളരെ കൃത്യതയോടെ വളരെ വിലപ്പെട്ട വിവരങ്ങളാണ് അങ്ങ് നൽകിയത്. നന്ദി. നമസ്തേ. കേരളത്തിൽ ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന്. മലബാറിൽ പൊതുവെ ആശങ്ക അല്പം കുറയുന്നുവെന്ന് ഷാജഹാൻ രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ കാസർഗോഡ് അതിർത്തി പ്രദേശങ്ങളിൽ കുറേ കൂടി ജാഗ്രത ജില്ലാ ഭരണകൂടം പാലിക്കുകയാണ്. അതിർത്തിയിൽ കൂടുതൽ ക്രമീകരണങ്ങളും നിയന്ത്രണങ്ങളും കാസർഗോഡ് ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ജെയ്സൺ മണിയങ്ങാടാണ് അവിടെ നിന്ന് ചേരുന്നത്. ജെയ്സൺ, കാസർഗോഡ് അതിർത്തി മേഖലകളിൽ സമ്പർക്കത്തിലൂടെ രോഗബാധിതരുടെ എണ്ണവും അതേപോലെ തന്നെ രോഗം സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണവും കൂടുന്നു എന്നുള്ളൊരു സൂചനയുണ്ടായിരുന്നു. എന്താണ് നിയന്ത്രണങ്ങൾ, എന്താണ് വിശദാംശങ്ങൾ? പി ജി, കാസർഗോഡ് അത് അതിർത്തി പ്രദേശങ്ങളിൽ, അതായത് ദിവസം പ്രതി മംഗലാപുരത്തേക്ക് പോയി തിരിച്ചു വന്ന ആളുകളിൽ 6 പേർക്കാണ് ഇതിനോടകം കോവിഡ് സ്ഥിരീകരിച്ചത്. അതുകൊണ്ട് തന്നെ സ്ഥിതി അല്പം ഗുരുതരം എന്ന ഒരു നിഗമനമാണ് ജില്ലാ ഭരണകൂടത്തിനുള്ളത്. ഇന്ന് കാസർഗോഡ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ മുഴുവൻ ഊടുവഴികളും, ഏതാണ്ട് 15 ഊടുവഴികളുണ്ട്. ഈ വഴികളെല്ലാം അടച്ചു. പോലീസ് കർശനമായും എല്ലായിടത്തും പരിശോധിക്കുകയാണ്. പരിശോധിച്ച ശേഷം ദിവസ പാസിലുള്ള ആരെയും വിടുന്നില്ല. പ്രദേശവാസികളായ ചിലർക്ക് ആളുകൾക്ക് മാത്രമാണ് അപ്പുറത്തും ഇപ്പുറത്തും പോകാനുള്ള അനുമതിയുള്ളത്. 2-3 വഴികളിലൂടെ മാത്രമേ കാസർഗോഡ് മംഗലാപുരത്തേക്ക് യാത്ര ചെയ്യാനാകൂ. ഒന്ന് തലപ്പാടി ചെക്ക് പോസ്റ്റ്, മറ്റൊന്ന് കാസർഗോഡ് സുള്ളിയ റോഡ്, മൂന്നാമത്തേത് കാസർഗോഡ് പുത്തൂർ റോഡ്. ഈ 3 വഴികളിലൊഴികെ മറ്റൊരിടത്തു കൂടിയും യാത്ര ചെയ്യേണ്ട എന്നുള്ളതാണ് തീരുമാനം. ഡെയിലി പാസ് നേരത്തെ നൽകിയിരുന്നു. ആ പാസും നിലവിൽ നിർത്തലാക്കിയിട്ടുണ്ട്. ഇനി ആ പാസിലൂടെയും സഞ്ചരിക്കാനാകില്ല. ഇപ്പോൾ, അതായത് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കോവിഡ് സ്ഥിരീകരിച്ച ആളുകളുടെ സമ്പർക്കത്തിലുള്ളവരുടെ സ്രവം പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ട്. ആ പരിശോധനാ ഫലം 2-3 ദിവസത്തിനുള്ളിലെത്തും. അത് ഈ 3 ദിവസം വളരെ നിർണായകമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെ വിലയിരുത്തൽ. ഒരുപക്ഷെ അതിൽ പ്രതിസന്ധികളൊന്നും ഇല്ല എങ്കിൽ ഇത്തരത്തിലുള്ള ഇപ്പോൾ ഉള്ള നിയന്ത്രണങ്ങൾ, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെയുള്ള നിയന്ത്രണങ്ങൾ കുറേയൊക്കെ എടുത്തു കളയാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും 3-4 ദിവസം വളരെ നിർണായകമോടെ അതീവ ജാഗ്രതയോടെ തന്നെയാണ് കാസർഗോഡ് ജില്ലാ ഭരണകൂടം കാണുന്നത്. സുരേഷ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി അതിർത്തി കടന്ന് കർണാടകം തെലങ്കാന കൂടി നമുക്കൊന്ന് നോക്കി വന്നാൽ 1843 കേസ് പ്രതിദിനം കർണാടകയിൽ, 1841 കേസ് തെലങ്കാനയിൽ. തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വളരെ അപകടകരമാമിതം രോഗബാധിതരുടെ എണ്ണം ഉയരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വൈശാഖാരനാണ് ചേരുന്നത്. വൈശാഖ്, സുമലത MP രോഗം സ്ഥിരീകരിച്ചിരുന്നു. തെലങ്കാനയിൽ പരിശോധന വളരെ കുറവായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. ഇപ്പോഴും ടെസ്റ്റ് പര്യാപ്തമായിട്ടില്ല. കർണാടകത്തിലും സമാനമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ രണ്ട് തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കോവിഡിന്റെ കണക്കുകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്? സുരേഷ്, നമുക്കറിയാം കഴിഞ്ഞ ആഴ്ച പ്രധാനമന്ത്രി മുഖ്യമന്ത്രിമാരുടെ എല്ലാം വീഡിയോ കോൺഫറൻസ് വഴി യോഗം ചേർന്നപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മളെല്ലാവരും റിപ്പോർട്ട് ചെയ്തത് കർണാടകത്തിൻ്റെ രോഗപ്രതിരോധ മാതൃകകൾ മറ്റ് സംസ്ഥാനങ്ങൾ മാതൃകയാക്കണം എന്നൊരു പ്രശംസ പ്രധാനമന്ത്രി നടത്തിയിരുന്നു. അത് പറഞ്ഞ് കൃത്യം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് കർണാടകത്തിൽ മാത്രം നിലവിലുള്ള ചികിത്സയിലുള്ള രോഗികളുടെ എണ്ണം 15,000 കഴിഞ്ഞ ദിവസം 15,000 രോഗികൾ നിലവിൽ ചികിത്സയിലുള്ള ഒരു സംസ്ഥാനമായി കർണാടകം മാറിക്കഴിഞ്ഞു. സുരേഷ് സൂക്ഷിച്ചതുപോലെ തന്നെ 1849 പേർക്കാണ് ഇന്നലെ മാത്രം സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചത്. കർണാടക മാത്രമല്ല, ആന്ധ്രാപ്രദേശും തെലങ്കാനയും കർണാടകയും ചേർന്ന് ഈ 3 സംസ്ഥാനങ്ങൾ ചേർന്ന് മാത്രം
ഈ നിലവിൽ ചികിത്സയിലുള്ള രോഗികളുടെ 15% രോഗികൾ ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. കർണാടകയിൽ സ്ഥിതി രൂക്ഷമാക്കുന്നത് ബംഗളൂരുവിലെ സാഹചര്യങ്ങൾ തന്നെയാണ്. നമുക്കറിയാം ബംഗളൂരു നഗരത്തിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ രോഗികൾ ചികിത്സയിലുള്ളത്. കഴിഞ്ഞ ദിവസം മാത്രം 981 പേർക്കാണ് ബംഗളൂരു നഗരത്തിൽ മാത്രം രോഗം സ്ഥിരീകരിച്ചത്. ബംഗളൂരിൽ നഗരത്തിൽ ഇതോടെ ആകെയുള്ള ചികിത്സയിലുള്ളവരുടെ എണ്ണം 8860 കഴിഞ്ഞു. നിലവിൽ ബംഗളൂരു നഗരത്തിൽ മാത്രം 1480 കണ്ടെയ്ൻമെൻറ്റ് സോണുകളുമുണ്ട്. ഈ ഒരു സാഹചര്യമാണ് മുന്നോട്ട് പോകുന്നത്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രം രാജ്യത്ത് ആകെ ചികിത്സയിലുള്ള രോഗികളുടെ 15% വരുന്നു. പലയിടങ്ങളിലും പ്രത്യേകിച്ച് തെലങ്കാനയിലടക്കം സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചികിത്സ നൽകുന്ന കാര്യത്തിലടക്കം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലടക്കം സംസ്ഥാനത്ത് ഗുരുതരമായിട്ടുള്ള അനാസ്ഥയുണ്ടാകുന്നു. ബംഗളൂരു കമ്മീഷണർ ഇത്തരത്തിൽ മരിച്ചൊരു രോഗിയുടെ വീട്ടിലെത്തി മാപ്പ് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. തെലങ്കാനയിൽ ആകെ ഒരു ദിവസം പരിശോധിക്കുന്ന ടെസ്റ്റുകളുടെ എണ്ണം 3000 മാത്രമാണ്. ബംഗളൂരുവിൽ അത് 10,000 എടുക്കുന്നു. ഇത്തരത്തിൽ നിരവധി ആയിട്ടുള്ള പ്രശ്നങ്ങൾ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ആരോഗ്യ വിദഗ്ധരടക്കം ബംഗളൂരുവിലടക്കം സാമൂഹ്യ വ്യാപനം നടന്നിട്ടുണ്ടോ? നമുക്ക് വരും ദിവസങ്ങളിൽ തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കർണാടക, ആന്ധ്ര, തെലങ്കാന കൂടുതൽ വിവരങ്ങളുമായി വരാം. ഒരു കാലത്തെ ഇടത് രാഷ്ട്രീയത്തിലെ ഇടിമുഴക്കം പോലത്തെ മുദ്രാവാക്യമായിരുന്നു കെ ആർ ഗൗരിയമ്മ. 102 പിറന്നാളാണ് ഗൗരിയമ്മയ്ക്ക്. റിപ്പോർട്ട് കാണാം ഇടവേളയ്ക്ക് ശേഷം. കെ ആർ ഗൗരിയമ്മയ്ക്ക് ഇന്ന് 102 പിറന്നാളാണ്. ഉയർച്ച താഴ്ചകൾ കണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ മൂർച്ചയും തിളക്കവും കൈമോശം വരാത്ത നേതാവ്. കോവിഡ് ആയതിനാൽ ചാത്തനാട്ടെ വീട്ടിൽ ആളും ആഘോഷവും ഇക്കുറിയില്ല. തീയിൽ കുരുത്ത രാഷ്ട്രീയ ജീവിതം, അസാധാരണവും അതിസാഹസികവുമായ താരതമ്യങ്ങളില്ലാത്ത പെൺകരുത്ത്, നീതിക്കും സമത്വത്തിനും ചുവന്ന പുലരിക്കുമായി ഒരു ജന്മം ചെലവിട്ട വിപ്ലവകാരി, തിരിച്ചടികളിൽ തളരാത്ത പോരാളി, ധീരതയുടെയും പ്രതിബദ്ധതയുടെയും പ്രതീകമായ ഭരണാധികാരി, എങ്ങനെയെല്ലാം വിശേഷിപ്പിക്കും കഴിഞ്ഞ നൂറ്റാണ്ട് മലയാളത്തിന് തന്ന ഏറ്റവും കരുത്തുറ്റ വനിതയെ. വിലക്കുകളുടെ വേലിക്കെട്ടുകൾ ഭേദിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടിയ ആദ്യ തലമുറ കീഴാള കേരള വനിതയുടെ പ്രതിനിധി എന്ന് തുടങ്ങുന്നു അവരുടെ സംഭവബഹുലമായ സാമൂഹിക ജീവിതം. എറണാകുളം മഹാരാജാസിൽ നിന്ന് ബിരുദവും ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും നേടിയ ശേഷം മൂത്ത സഹോദരൻ സുകുമാരൻ്റെ സ്വാധീനത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക്. കളത്തിപ്പറമ്പിൽ രാമൻ ഗൗരിയമ്മയെന്ന കെ ആർ ഗൗരിയുടെ ശേഷമുള്ള രാഷ്ട്രീയ യാത്ര ആധുനിക കേരളത്തിൻ്റെ സാമൂഹിക പരിണാമ വികാസത്തിൻ്റെ ചരിത്രം കൂടിയാണ്. രാജഭരണത്തിനും ദിവാൻ ഭരണത്തിനും ബ്രിട്ടീഷ് ആധിപത്യത്തിനുമെതിരായ ചെറുത്തുനിൽപ്പുകളിലൂടെ പരുവപ്പെട്ട രാഷ്ട്രീയ ബോധ്യം, ജന്മിത്തത്തിൻ്റെയും അസമത്വത്തിൻ്റെയും ആൺകോയ്മയുടെയും നീതിബോധങ്ങളോട് അവരെക്കാലവും പോരടിച്ചു. തിരുവിതാംകൂർ തിരുക്കൊച്ചി നിയമസഭകളിലേക്ക് ഗൗരിയമ്മ തെരഞ്ഞെടുക്കപ്പെട്ടു. ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം ആദ്യ കേരള നിയമസഭയിലെത്തി. ലോകത്താദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് സർക്കാരിൽ റവന്യൂ എക്സൈസ് മന്ത്രി. കേരളത്തിൽ സാമൂഹിക മാറ്റത്തിൻ്റെ കൊടുങ്കാറ്റ് വിതച്ച ഭൂപരിഷ്കരണ നിയമം, ജന്മിത്തം നിരോധിച്ച വിപ്ലവകരമായ തീരുമാനം, കേരം തിങ്ങും കേരളനാട് കെ ആർ ഗൗരി ഭരിച്ചിടും എന്ന മുദ്രാവാക്യം കേരളമങ്ങോളമിങ്ങോളം അലയടിച്ചൊരു കാലമുണ്ടായിരുന്നു. തുടർന്നു വന്ന രണ്ട് നയനാർ സർക്കാരുകളിലും മന്ത്രിസഭാംഗം. മാർക്സിസത്തിൻ്റെ മാനവിക ചേതനയായിരുന്നു ഗൗരിയമ്മയുടെ ഊർജ്ജവും ദർശനവും. സഹപ്രവർത്തകനും സഖാവുമായ ടി വി തോമസുമായി അവരെ ഒന്നിപ്പിച്ചതും അകറ്റിയതും പാർട്ടിയാണ്. പാർട്ടി പിളർന്നതിനൊപ്പം പിളർന്ന ദാമ്പത്യം. രാഷ്ട്രീയ ജീവിതവും വ്യക്തിജീവിതവും ഗൗരിയമ്മയ്ക്ക് രണ്ടല്ലായിരുന്നു. അതേ പാർട്ടി തന്നെ 1994 ഗൗരിയമ്മയെ പുറത്താക്കി. ജനാധിപത്യ സംരക്ഷണ സമിതി രൂപീകരിച്ച് യു ഡി എഫ് പാളയത്തിലേക്ക്. എ കെ ആന്റണി ഉമ്മൻചാണ്ടി മന്ത്രിസഭകളിലും അംഗം. പക്ഷേ ഗൗരിയമ്മയിലെ കമ്മ്യൂണിസ്റ്റ് അസ്വസ്ഥയായിരുന്നു. അസ്വാരസ്യങ്ങൾക്കൊടുവിൽ ഇടതുകൂടാരത്തിലേക്ക് 22 ശേഷം ഗൗരിയമ്മ തിരികെയെത്തി. പാർട്ടിയിൽ തിരിച്ചെത്താനുള്ള ചർച്ചയ്ക്ക് പല തടസ്സങ്ങളുണ്ടായി. പ്രസ്ഥാനത്തിൽ നിന്ന് താൻ നേരിട്ട കൈപ്പുള്ള അനുഭവങ്ങളും
അലോസരമുണ്ടാക്കുന്ന ഓർമ്മകളും അവർ മറച്ചു വയ്ക്കാറില്ല. പക്ഷേ ജീവിത സായാഹ്നത്തിൽ വീണ്ടും ഇടതുപക്ഷത്തു തിരികെയെത്തിയ സംതൃപ്തി ഗൗരിയമ്മയ്ക്കുണ്ടാകും. പ്രായത്തിന്റെ അവശതകളും തളരാത്ത മനസ്സും ഓർമ്മകളുടെ കടലിരമ്പവുമായി ചാത്തനാട്ടെ കളത്തിപ്പറമ്പിൽ വീട്ടിൽ ഗൗരിയമ്മ ഇപ്പോൾ റിവേഴ്സ് ക്വാറന്റീനിലാണ്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കേരളത്തിന്റെ വിപ്ലവ തേജസ്സിന് ഇന്ന് 102 പിറന്നാൾ. ഗൗരിയമ്മയ്ക്ക് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പിറന്നാൾ ആശംസകൾ. ചാത്തനാട്ടെ വീട്ടിൽ എല്ലാവർക്കും സദ്യ വിളമ്പി ഒരു ഒരു കാരണവ സ്ഥാനത്ത് നിന്ന് ഗൗരിയമ്മ പിറന്നാൾ ആഘോഷം നടത്താറുണ്ട്. പക്ഷേ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ അവിടെ സന്ദർശകരില്ല. സുജിത്തി ഓർമ്മക്കുറിപ്പിൽ ശരിയായി സൂചിപ്പിച്ചതുപോലെ ആ വിപ്ലവ തേജസ്സിന് നമസ്തേ കേരളത്തിൻ്റെയും പിറന്നാൾ ആശംസകൾ. ഇനി ഒരു കുടുംബത്തിൻ്റെ കഥയിലേക്കാണ്. കൊച്ചി തൃപ്പൂണിത്തറയിൽ സർക്കാരിൻ്റെ കനിവ് കാത്തു കഴിയുകയാണ് ഒരമ്മയും രണ്ട് പെൺമക്കളും. സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്ത ഇവർ പലതവണ ലൈഫ് പദ്ധതിയിൽ വീടിനായി അപേക്ഷിച്ചെങ്കിലും ഇതുവരെ നടപടിയുണ്ടായില്ല. റേഷൻ കാർഡ് പോലും ഇല്ലാതെ പാടുപെടുകയാണ് ഈ കുടുംബം. തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷന്റെ പുറകുവശത്തോട് ചേർന്നുള്ള ഈ കൂരയിലാണ് ഇന്ദുവും രണ്ട് പെൺമക്കളും വർഷങ്ങളായി താമസിക്കുന്നത്. വീടിനോട് ചേർന്ന് ശുചിമുറി പോലുമില്ല. തൊട്ടടുത്തുള്ള കെട്ടിടത്തിലെ ശുചിമുറിയാണ് ഇവരും ഉപയോഗിക്കുന്നത്. ബാത്റൂമിൽ പോകണമെങ്കിൽ പിള്ളേരുമായിട്ട് പോകും, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനും പോകും. രാത്രി ആയാലും അങ്ങനെ തന്നെയാണ്, ഇരുട്ടല്ല, ആരും ഉണ്ടാകത്തില്ല, എല്ലാവരും കിടന്നുറങ്ങുന്ന സമയമല്ലേ, പേടിയുണ്ടാവും. മഴക്കാലം കൂടിയായാൽ ദുരിതം ഇരട്ടിയാകും. മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടുണ്ടാവും, ഉള്ളിൽ പടി വരെ വെള്ളം കയറും. മഴക്കാലമൊക്കെ ആകുമ്പോൾ പാമ്പൊക്കെ വരും, രാത്രിയൊക്കെ ആകുമ്പോൾ പേടിയുണ്ടാവും. 17 വർഷം മുൻപ് ഇടുക്കിയിലെ വണ്ടിപ്പെരിയാറിൽ നിന്ന് ജോലി അന്വേഷിച്ചാണ് കുടുംബം എറണാകുളത്തെത്തുന്നത്. റേഷൻ കാർഡിന് വേണ്ടി ഞാൻ കുറേ ഓടി നടന്നതാണ്. കരമടച്ച രസീത് വേണമെന്ന് പറഞ്ഞു, അത് ഇല്ലാത്ത കാരണം കൊണ്ട് റേഷൻ കാർഡും ഇല്ല. റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിംഗ് ഫീസ് പിരിക്കുന്ന പണിയായിരുന്നു ഇന്ദുവിന്. ലോക്ക്ഡൗൺ ആയതോടെ ജോലിയും പോയി. ട്രെയിൻ വരാതായപ്പം ജോലിയില്ലെന്നായി. ഇപ്പം ഒരു ഫ്ലാറ്റിൽ ജോലിക്ക് പോകും. സന്നദ്ധ സംഘടന വീട് നൽകാമെന്ന് പറഞ്ഞെങ്കിലും കോവിഡ് ആയതോടെ അതും പാതി വഴിയിലാണ്. കൊച്ചിയിൽ നിന്നും ഇന്ദുലാലിനൊപ്പം സ്നേഹ സുരേഷ്, ഏഷ്യാനെറ്റ് ന്യൂസ്. ഇന്ന് റോവിംഗ് റിപ്പോർട്ടർ പരമ്പരയിലെ ഇന്നത്തെ സന്ദീപിന്റെ റിപ്പോർട്ട് നമ്മൾ കണ്ടില്ല, ഫാക്ട് ചെക്ക് കണ്ടില്ല, അതിലേക്കൊക്കെ വരാം. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി വന്നത് ഐ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലയുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ ശിവശങ്കറിനെ സർക്കാർ തുടർന്ന് സംരക്ഷിക്കില്ല എന്നുള്ള ഒരു വിവരമാണ്. അദ്ദേഹത്തോട് വിശദീകരണം തേടും, ഒരുപക്ഷെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയേക്കുമെന്നുള്ളതാണ്. കമലേഷ് വീണ്ടും ചേരുന്നുണ്ട്. കമലേഷ്, ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക അവസ്ഥയിൽ തന്നെയാണ്, ഓഫീസിലെത്തില്ല. ഈ CPM നേതാക്കൾ അടക്കമുള്ളവരുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ? എന്താണ് ഇനിയുള്ള മണിക്കൂറുകൾ പ്രതീക്ഷിക്കേണ്ടത്? തീർച്ചയായും എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം പ്രതീക്ഷിക്കുന്നത്. വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ തന്റെ സെക്രട്ടറിയും അതുപോലെ തന്നെ IT സെക്രട്ടറിയുമായ MC ശിവശങ്കറിനോട് സ്വപ്നയുടെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദീകരണം തേടുമെന്ന് തന്നെയാണ്. ശിവശങ്കറിനെ മാറ്റി നിർത്തണമെന്നുള്ള അഭിപ്രായം വളരെ ശക്തമാണ്. അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. സ്പ്രിംഗർ ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്റെ സെക്രട്ടറിയെ പൂർണ്ണമായും മുഖ്യമന്ത്രി സംരക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ, അത് പ്രതിപക്ഷ നേതാവും BJP സംസ്ഥാന അധ്യക്ഷനും ഉന്നയിക്കുന്നതിന് അപ്പുറത്തേക്ക് സ്വർണ്ണക്കടത്തിൽ ഒരു മുഖ്യപ്രതി അറസ്റ്റിലാകുന്നു. ആ പ്രതി പറയുന്നു ഇതിന്റെ ആസൂത്രക സ്വപ്ന സുരേഷാണെന്ന്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെ തന്റെ വകുപ്പിൽ നിയമനം കിട്ടിയെന്നതിൽ ഈ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് കടുത്ത അമർഷമുണ്ട്. CPM കേന്ദ്രങ്ങളും വല്ലാത്ത ഞെട്ടിലാണ്. CPIക്കും വലിയ രീതിയിലുള്ള അമർഷമുണ്ട്. CPI നേരത്തെ സ്പ്രിംഗ്ലർ വിവാദത്തിൽ തന്നെ IT സെക്രട്ടറിക്കെതിരായ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. അന്നൊക്കെ മുഖ്യമന്ത്രിയാണ് ഈ ഒരു വിവാദങ്ങളൊക്കെ തണുപ്പിച്ച് ഒപ്പം നിർത്തിയത്. പക്ഷെ ഇപ്പോൾ മുഖ്യമന്ത്രി കൈവിടുന്നു എന്നുള്ള രീതിയിലാണ് വാർത്തകൾ പുറത്തുവരുന്നത്. പക്ഷെ ഇന്ന് ഇതിനപ്പുറത്തേക്ക് കൂടുതൽ എന്തൊക്കെ തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയേണ്ടത്. ഇന്നലെ കൂടുതൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട തെളിവുകൾ തന്റെ പക്കലുണ്ടത് പുറത്തുവിടുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം പ്രതീക്ഷിക്കാം. മാത്രമല്ല പ്രതിപക്ഷ നേതാവും പല കാര്യങ്ങളും പറയും. IT സെക്രട്ടറിക്ക് മാത്രമല്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന് കൂടി ഇതിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുള്ള നീക്കവും അത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കവും ഇന്ന് വലിയ രീതിയിലുള്ള പ്രാധാന്യം അർഹിക്കുന്നതാണ്. കമലേശ്വര, പ്രധാനപ്പെട്ട സംശയം, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും IT വകുപ്പിന്റെയും ചുമതലയിൽ നിന്ന് ശിവശങ്കറിനെ ഈ ഘട്ടത്തിൽ മാറ്റി നിർത്താൻ തീരുമാനിച്ചാൽ അതെന്തിന്റെ അടിസ്ഥാനത്തിലെന്നായിരിക്കും സർക്കാർ വിശദീകരിക്കുക? ഒന്ന്, ഒരു ക്രിമിനൽ കേസിൽ അന്വേഷണം നേരിടുന്ന ഒരു സ്ത്രീക്ക് ഇത്തരത്തിൽ വഴിവിട്ട നിയമനം നൽകിയതിന്റെ ഉത്തരവാദിത്തം കൊണ്ടാണോ, അതോ ആ സ്ത്രീയും ഈ ശിവശങ്കറിനും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധവും
അതിൽ അവർക്ക് സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ പങ്കാളിത്തമുണ്ട് എന്ന് വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണോ, അതോ ഒരു ഐ ടി ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പെരുമാറ്റ ദൂഷ്യം സംബന്ധിച്ച് പുറത്തു വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണോ, അതോ ഇതെല്ലാം കൂടി ചേർത്താണ്? കാരണം ഈ കാര്യത്തിൽ ഒരു വിശദീകരണം നൽകേണ്ടി വരുമല്ലോ സർക്കാരിന്. ഏത് പശ്ചാത്തലത്തിലാണ് മാറ്റി നിർത്തുന്നതെന്ന് സുരേഷ് പറഞ്ഞു, ഈ വിവരങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ടായിരിക്കും നടപടി. ഇപ്പോൾ വലിയൊരു ആരോപണം ഉയർന്നിരിക്കുകയാണ് കേരള രാഷ്ട്രീയത്തെ പിടിച്ചു വിളിക്കുക, മാത്രമല്ല കേരളത്തെ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വർണ്ണക്കടത്തായി ഇത് മാറിയിരിക്കുന്നു. ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ സ്വർണം കടത്തുക എന്നുള്ളത് നയതന്ത്ര ബന്ധത്തെ പോലും ബാധിക്കുന്ന അതീവ ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ്. അതിൽ മുഖ്യ ആസൂത്രകയായ ഒരാൾക്ക് തന്റെ വകുപ്പിൽ ജോലി ലഭിക്കുന്നു. അതെങ്ങനെ ലഭിച്ചു എന്നുള്ള കാര്യം തനിക്ക് അറിയില്ല എന്ന് ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. ആ അതുമൊക്കെയായി ചേർത്ത് കൂട്ടി വായിക്കേണ്ടതാണ് മുഖ്യമന്ത്രിക്ക്. അപ്പോൾ ഇത് എന്താണ് സംഭവിക്കുന്നതിനെ കുറിച്ച് ധാരണയില്ല. ശിവശങ്കരൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലയുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഐ ടി വകുപ്പിന്റെ ചുമതലയുള്ള സെക്രട്ടറിയുമാണ്. ഈ ശിവശങ്കരനോട് വിശദീകരണം തേടുന്നതും മാറ്റി നിർത്താൻ പോകുന്നതും ഐ ടി വകുപ്പിന്റെ ചുമതലയിൽ നിന്നാണോ അതോ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്താൻ സാധ്യതയുണ്ടോ? മൊത്തത്തിൽ മാറ്റി നിർത്താനാണ് സാധ്യത. ഐ ടി സെക്രട്ടറി സ്ഥാനത്ത് മാത്രമല്ല, ഐ ടി സെക്രട്ടറി സ്ഥാനം അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി കൂടിയാണ്, സെക്രട്ടറി ടു സി എം ആണ് ശിവശങ്കരൻ. മൊത്തത്തിൽ ശിവശങ്കരനെ മാറ്റി നിർത്താനുള്ള നീക്കമാണ്. ഈ ഒരു ആരോപണങ്ങൾ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് തെളിയുന്നത് വരെ മാറ്റി നിർത്തണം എന്നുള്ള രീതിയിലുള്ള അഭിപ്രായമാണ് ഉയരുന്നത്. ഇന്നലെ എം ശിവശങ്കരൻ നമ്മളോട് പറഞ്ഞത് ഓഫ് ദ റെക്കോർഡായി പറഞ്ഞതും അത് കോട്ട് ചെയ്യാമെന്ന് പറഞ്ഞതുമായ കാര്യങ്ങൾ ഏത് അന്വേഷണവുമായി സഹകരിക്കാം എന്നുള്ള രീതിയിലുള്ള കാര്യമാണ്. ഇപ്പോൾ അന്വേഷണം നടക്കുന്നതിനാൽ പരസ്യപ്രതികരണത്തിന് തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുള്ള അദ്ദേഹത്തിന്റെ നിലപാട്. ഒരുപക്ഷെ ആ ഒരു കാര്യം അദ്ദേഹം മുഖ്യമന്ത്രിയോടും വിശദീകരിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന പ്രതിയോടും അവർക്കൊപ്പം ഈ ഇതിന്റെ മുഖ്യ ആസൂത്രതയെന്ന് കരുതുന്ന സ്വപ്ന സുരേഷോടുമുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധം സംബന്ധിച്ച് ശിവശങ്കരൻ പ്രതികരിക്കുന്നുണ്ടോ? അത് നിഷേധിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നുണ്ടോ? അത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ കടക്കാനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു അന്വേഷണം നടക്കുകയാണ്, അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ വിവരങ്ങളിലേക്ക് പ്രതികരിക്കുന്നില്ല. അദ്ദേഹം നിഷേധിക്കുന്നില്ല. രണ്ട് പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ് കമലേഷ് ശിവശങ്കറിനെതിരെ ഉയർന്നു വന്നത്. ഒന്ന്, അദ്ദേഹം ഈ സ്വപ്ന സുരേഷ് താമസിക്കുന്ന ഫ്ളാറ്റിൽ പല ദിവസവും രാത്രി 1 മണിവരെ ചെലവഴിച്ച് പുറത്തിറങ്ങുന്നു, അത് അവിടെ പ്രശ്നമുണ്ടായി, സർക്കാർ വാഹനം അതിൽ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബന്ധത്തെക്കുറിച്ച്. രണ്ടാമത്, ഈ കേസിൽ റിമാൻഡിൽ കഴിയുന്ന വ്യക്തിയെ തന്നെ ഈ ഫ്ളാറ്റിൽ പലതവണ സർക്കാർ വാഹനത്തിൽ കൊണ്ടുവിടുകയോ കൊണ്ടുവരികയോ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് എന്ന് ഫ്ളാറ്റിലെ അസോസിയേഷന്റെ ഭാരവാഹികൾ തന്നെ പരസ്യമായി പറഞ്ഞു. അപ്പോൾ പ്രതിയുമായും മുഖ്യ ആസൂത്രകയുമായും അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്നുള്ള ആരോപണം അദ്ദേഹം ഈ ഘട്ടത്തിൽ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. ആരോപണങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചത് ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണത്തിന് ഇല്ല എന്നുള്ള ഒറ്റ വഴി മാത്രമാണ്. അതിൽ പ്രധാനമായ കാരണം കസ്റ്റംസിന്റെ അന്വേഷണം നടക്കുകയാണ്, അതുകൊണ്ട് അത് നടക്കട്ടെ. സ്വർണ്ണക്കടത്ത് സംബന്ധിച്ചാണ്, പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതല വഹിക്കുന്ന ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ, ഐ ടി വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ, ആ വകുപ്പിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ കള്ളക്കടത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് ഡിപ്ലോമാറ്റിക് ചാനൽ വഴി നടത്തിയതിന്റെ മുഖ്യ ആസൂത്രകയാണെന്നും അവരുമായി വ്യക്തിപരമായി അസാധാരണ ബന്ധമുണ്ടെന്നുള്ളൊരു ആരോപണം വരുമ്പോൾ ഈ ഘട്ടം വരെയും അദ്ദേഹം അത് നിഷേധിച്ചിട്ടില്ല. തീർച്ചയായും ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചോദിച്ചാണ്, ഇതിലൊക്കെ തന്നെ പരസ്യപ്രതികരണത്തിന് ഇല്ല, കൂടുതൽ പ്രതികരണത്തിന് ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് മൊത്തത്തിൽ അന്വേഷണം നടക്കുകയാണോ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണം. അങ്ങനെ അദ്ദേഹം ഇതിൽ കൂടുതൽ വിശദീകരണം നടത്തുന്നില്ല. സ്പീച്ച് സൂചിപ്പിച്ചത് വ്യക്തമാണ്. നേരത്തെ സ്പ്രിംഗ്ലർ ആരോപണം വന്നപ്പോൾ ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി അല്ല വിശദീകരിച്ചത്. മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഐ ടി സെക്രട്ടറി കാര്യം പറയുമെന്ന് പറയുന്നു. ആദ്യം ഐ ടി സെക്രട്ടറി വിശദമായി കുറിപ്പിറക്കുന്നു, പിന്നീട് ആദ്യം നമ്മളോട് തത്സമയ പോയിന്റ് ബ്ലാങ്കിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നു, പിന്നീടാണ് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ട് ശിവശങ്കരനെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് വന്നത്. ഇതിൽ വിശ്വാസത്തിലെടുത്ത തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് പഠിക്കാൻ വേണ്ടി നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് എവിടെ പോയി എന്ന് നമുക്ക് പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. അന്നും സർക്കാർ ഉത്തമ ബോധ്യത്തോടെ ശിവശങ്കരനെ വിശ്വസിച്ചിരുന്നു, ശിവശങ്കരന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രശ്നം ഗുരുതരമാണ്, കാരണം അവർക്ക് നിയമനം നേടിയിരിക്കുന്നത് വഴിവിട്ട രീതിയിലാണ്. നിയമനം നൽകിയിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ വകുപ്പിലാണ്. അപ്പോൾ നിയമനാധികാരിയും നിയമനം നൽകിയതും ആ നിയമനത്തിന്റെ ഉത്തരവാദിത്വവും ഈ നിയമനം നേടിയ വ്യക്തി എന്തെങ്കിലും ക്രിമിനൽ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അഥവാ അതിൽ പങ്കുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണെന്ന് പറഞ്ഞ് ശിവശങ്കരനിലേക്ക് ഈ ഉത്തരവാദിത്വം തൽക്കാലം ഒതുങ്ങി നിൽക്കും. അദ്ദേഹം ഈ വ്യക്തിബന്ധം ഇതുവരെ നിഷേധിക്കാത്തിടത്തോളം കാലം അത്തരം ഒരു നടപടി കൊണ്ട് മാത്രം ഈ വിവാദം അവസാനിപ്പിക്കില്ല, അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നാണ് പ്രതിപക്ഷ നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. അദ്ദേഹത്തെ ഒരാളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ഇതിൽ എങ്ങനെ മുഖ്യമന്ത്രിക്ക് കൈകഴുകാൻ കഴിയും എന്നുള്ളതാണ് അവരൊക്കെ ചോദിക്കുന്നത്. അതാണ് ഈ ഒരു മാറ്റി നിർത്താനുള്ള നീക്കത്തെ കുറിച്ചുള്ള പ്രതിപക്ഷ കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട പ്രതികരണം. പക്ഷേ സ്പ്രിംഗ്ലറിനെ പോലുള്ള വിവാദമുണ്ടായ സമയത്ത് ഉണ്ടായിരുന്ന ഒരു സംരക്ഷണ കവചം ഇപ്പോൾ ശിവശങ്കരൻ ഇല്ല എന്നാണ് നമുക്ക് മുഖ്യമന്ത്രിയുമായി അടുത്ത വൃത്തങ്ങളിൽ ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. ഞാൻ തിരിച്ചു വരാം കമലേഷിലേക്ക്. എൻ കെ ഷിജു ചേരുന്നുണ്ട്. ഷിജു,
വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കസ്റ്റംസിന് കിട്ടുന്നുണ്ട്. ജനുവരി മാസം മുതൽ തന്നെ ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ തിരുവനന്തപുരത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിരുന്നു. അപ്പോൾ ഇതിൻ്റെ അളവ് എത്രമാത്രമായിരിക്കാം? 30 kg 244 gram എന്നുള്ളതാണ് ഇപ്പോഴത്തെ പിടിച്ചെടുത്തതെങ്കിൽ സമാനമായ പല സാഹചര്യങ്ങളും ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ മുഖ്യ ആസൂത്രക ഈ സ്വപ്ന സുരേഷ് തന്നെയാണോ? ഈ ഇപ്പോൾ റിമാൻഡിലായിട്ടുള്ള വ്യക്തിക്ക് ഈ ഇടനിലക്കാരനെ പരിചയപ്പെടുത്തിയ അവരാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് കഴിഞ്ഞ 6 മാസമായി സർക്കാരിൻ്റെ ഐ വകുപ്പിൽ ഉദ്യോഗസ്ഥയായി തുടരുന്ന ഈ വ്യക്തി ആസൂത്രകയായി നിന്ന് വൻ തോതിലുള്ള ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിട്ടുണ്ട് എന്നുള്ള സൂചനയാണോ ഇപ്പോൾ പുറത്തു വരുന്നത്? പി ജി, വളരെ പ്രധാനപ്പെട്ട ആ ചോദ്യത്തിലാണ് ഉത്തരം കണ്ടെത്താൻ ഇപ്പോൾ കസ്റ്റംസ് ശ്രമിക്കുന്നത്. പി ജി സൂചിപ്പിച്ചതാണ് കസ്റ്റംസ് പറയുന്നത്, ഇത് ഒരു ഒറ്റ ഇടപാടല്ല. സരിത്തിൻ്റെ നേതൃത്വത്തിൽ ഈ കൗൺസുലേറ്റിൻ്റെ പ്രത്യേക പദവി ഉപയോഗിച്ച്, ഈ ഡിപ്ലോമാറ്റിക് ബാഗേജിൻ്റെ ഒരു പദവി ഉപയോഗിച്ച് നടന്ന സ്വർണ്ണക്കടത്ത് ഇത് ആദ്യത്തേതല്ല. നിരവധി വട്ടം സ്വർണം കടത്തിയിട്ടുണ്ടെന്നുള്ള സുപ്രധാന വിവരം കസ്റ്റംസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് എത്ര തവണ, ആരൊക്കെ ഇതിൽ പങ്കാളിയായി എന്നത് സംബന്ധിച്ചിട്ടുള്ള മുഴുവൻ വിവരങ്ങളും ഈ ഘട്ടത്തിൽ കസ്റ്റംസ് പുറത്തുവിടുന്നില്ല. പക്ഷേ 10+ bills അവിടെ നിന്ന് കസ്റ്റംസ് ഇപ്പോൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബില്ലുകൾ കണ്ടെത്തിയതെല്ലാം തന്നെ ഇത്തരത്തിൽ ഡിപ്ലോമാറ്റിക് ബാഗുകൾ കൊടുത്തതിൻ്റെ ക്ലിയറൻസ് നടത്തിയതിൻ്റെയാണ്. ഇത് പലപ്പോഴും സരിത്താണ് നേരിട്ട് ഇതിൻ്റെ പണം കൊടുത്ത് ഈ ബാഗേജുകൾ കൈപ്പറ്റിയിട്ടുള്ളത്. സരിത്ത് സാധാരണഗതിയിൽ ഈ ഡിപ്ലോമാറ്റിക് ബാഗേജുകൾ നേരിട്ട് കോൺസുലേറ്റ് വഴിയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടതും അയക്കേണ്ടതും കൊടുക്കേണ്ടതും. പക്ഷേ ഇക്കാര്യത്തിൽ സരിത്തിനെയാണ് ഇടനിലയായി അറ്റാഷെ എന്ന് പറയുന്ന ഈ അറബി അറ്റാഷെ പദവിയിലുള്ള ഈ അറബിക് പൗരൻ അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരുപാട് ദുരൂഹതയുണ്ട്. ഇത് ആരൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്? ഇപ്പോൾ കേസുമായി ബന്ധപ്പെട്ട് ഈ കസ്റ്റംസിൻ്റെ അന്വേഷണ പരിധിയിലുള്ള സ്വപ്ന നിലവിൽ ഒളിവിലാണ്. ഇവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാക്കണം. കാരണം ഇവരെ സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന വിവരങ്ങൾ, അവരുടെ ഉന്നത ബന്ധം സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ സരിത്ത് നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രതി ചില പേരുകളോ ചില വിവരങ്ങളോ പുറത്തു പറയാൻ മടിക്കുന്നു. മാത്രമല്ല, ആ കസ്റ്റംസിൻ്റെ ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിന് മുൻപ് ഫോൺ തന്നെ ഫോർമാറ്റ് ചെയ്താണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ കുറ്റസമ്മത മൊഴിയിൽ ലഭിച്ചിട്ടുള്ള ഒരു വിവരങ്ങൾക്ക് അപ്പുറത്തേക്ക് ചില പ്രത്യേക തെളിവുകൾ കണ്ടെത്തേണ്ടത് ഈ കേസിൻ്റെ സുപ്രധാനമായ ഒരു ഘട്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ ആരോപണ വിധേയായിട്ടുള്ള ഇതിലൊരു മുഖ്യ ആസൂത്രകയുടെ റോളിലുള്ള സ്വപ്ന സുരേഷിനെ കസ്റ്റഡിയിലെടുക്കണം. 2 ദിവസത്തിനകം ആ കാര്യത്തിൽ തങ്ങളൊരു തീരുമാനമുണ്ടാക്കും എന്ന് കസ്റ്റംസ് പറയുകയാണ്. അതായത് സ്വപ്ന സുരേഷിന് വേണ്ടി എല്ലാ സ്ഥലത്തും കസ്റ്റംസിൻ്റെ വളരെ വ്യാപകമായ പരിശോധന നടക്കുന്നുണ്ട്. എന്നാൽ തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതായത് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ളത് ഏതാണ്ട് 30,244 grams സ്വർണമാണ്. ഇത് സ്വർണമല്ല, തങ്കമാണ് വന്നിട്ടുള്ളത്. ഈ സ്വർണം അയച്ചിട്ടുള്ളത് ദുബായിൽ നിന്ന് അയച്ചിട്ടുള്ളത് തന്നെ കൊച്ചിക്കാരനായ ഒരു ഫരീദ് ഫാസിലാണ്. ഈ ഫാസിലിനെ ആര് ചുമതലപ്പെടുത്തി? ദുബായിലുള്ള കോൺസുലേറ്റ് വഴിയാണോ ഈ സ്വർണം അയക്കാൻ ഫാസിൽ ആരൊക്കെ സഹായിച്ചു? കോൺസുലേറ്റിന്റെ ബാഗേജ് വഴിയാണ് ഈ സ്വർണം കൊച്ചിയിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ദുബായ് കേന്ദ്രീകരിച്ചും ഇക്കാര്യത്തിൽ അന്വേഷണം വേണം. മലയാളികളാണ് ഈ സ്വർണം ഇങ്ങനെ അയച്ചിട്ടുള്ളത് എന്ന് വ്യക്തമായിട്ടുണ്ട്. ആ പേര് ഒന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ കസ്റ്റംസ് തന്നെ പറയുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമാണ്. ഒന്ന്, ഇത് ഈ കൺസൈൻമെന്റ് അയച്ചവർക്കാണ്, ഈ ഡിപ്ലോമാറ്റിക് ബാഗേജ് അയച്ചവർക്കാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അപ്പോൾ അതിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം UAE കോൺസുലേറ്റ് ഇത് നിഷേധിച്ചുകൊണ്ട് വാർത്താക്കുറിപ്പൊക്കെ ഇറക്കിയെങ്കിൽ പോലും ആ ഉത്തരവാദിത്തം ഇത് അയച്ചവർക്കാണ്, ഇത് ടാമ്പർ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ പ്രധാനമാണ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കസ്റ്റംസ് ക്ലിയറൻസ് അടക്കമുള്ള രേഖകൾ സംഘടിപ്പിക്കലും ആ രേഖകൾക്ക് വേണ്ടി പോലും വ്യാജരേഖ നിർമ്മിതി അടക്കമുള്ള കാര്യങ്ങൾ നടന്നു എന്നുള്ള സൂചന തിരുവനന്തപുരത്തു നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ ആക്കാര്യത്തിലും ഇവിടെയുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ? വ്യാജരേഖ ചമയ്ക്കൽ ഭരണതലത്തിലുള്ള സ്വാധീനം ഇനി പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ വിടുന്നതിന് വേണ്ടിയിട്ട് ഉന്നതങ്ങളിൽ നിന്നുള്ള വിളി വന്നിട്ടുണ്ടോ? അപ്പോൾ ഈ രണ്ട് വ്യക്തികൾക്കപ്പുറത്തേക്ക് ഒരുപാട് കണ്ണികളിലേക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അന്വേഷണങ്ങൾ പോകേണ്ടതുണ്ട്. കസ്റ്റംസിൻ്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ എവിടേക്കൊക്കെ ഇതിൻ്റെ അന്വേഷണം പോകണമെന്നുള്ളത് സംബന്ധിച്ച് നമുക്കൊരു ചിത്രം കിട്ടുമായിരിക്കും. സുരേഷ്, ഈ അന്വേഷണത്തിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ എന്തായാലും കസ്റ്റംസ് പുറത്തേക്ക് വിടില്ല. കാരണം ഇപ്പോൾ അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു ഉന്നത ബന്ധം ഈ കേസിലുണ്ട്. ചില സുപ്രധാന കണ്ണികൾ അവർക്ക് വേണ്ടിയാണ് ഈ സ്വർണ്ണക്കടത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത് അന്വേഷണത്തെ ബാധിക്കും എന്നാണ് കസ്റ്റംസ് പറയുന്നത്. അതുകൊണ്ട് സരിത്ത് എന്ന് പറയുന്നത് ഇതിൽ ഒരു ഇടപാടിന് ഏതാണ്ട് 25 lakh rupees കമ്മീഷനായി ലഭിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്. പക്ഷേ ഇതിൻ്റെ കോടികളുടെ ലാഭമുണ്ടാക്കുന്ന ഈ സ്വർണ്ണക്കടത്ത്, ഈ നയതന്ത്ര ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി ഇത്തരത്തിൽ സ്വർണം ഇറക്കുന്നതിനും അതിൻ്റെ പങ്ക് പറ്റുന്നതിനുമായ വലിയൊരു സംഘം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ലാഭം എന്ത് എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ അന്വേഷണം നടക്കുന്നു. സരിത്തിനെ തന്നെ വീണ്ടും കസ്റ്റഡിയിലെടുത്ത് ഇക്കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത ഉണ്ടാക്കാനും ശ്രമിക്കുന്നുണ്ട്. മറ്റൊന്ന് അല്പസമയം കഴിഞ്ഞ് ഇതിൻ്റെ വിവരങ്ങൾ കൂടുതൽ പറയാമെന്ന് കരുതിയതാണ്. എന്തായാലും ഒരു കാര്യം ഉണ്ടായിട്ടുള്ളത്, അതായത് ഈ ബാഗേജ് 25 kg ആ തൂക്കമുള്ള ബാഗേജാണ് ഡിപ്ലോമാറ്റിക് ചാനൽ ഇതിൽ ഡിപ്ലോമാറ്റിക് ബാഗേജായി ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് കോൺസുലേറ്റിലേക്ക് അയക്കുന്നത്.
പക്ഷേ ആ ആ തൂക്കം പരിശോധിച്ചപ്പോൾ അത് 79 കിലോമുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കാര്യങ്ങളിൽ ആ കസ്റ്റംസിന് ചില സംശയം തോന്നിയത്. കസ്റ്റംസ് ഈ ബാഗേജ് തടഞ്ഞു വെക്കുന്നു, അതിനുശേഷം കോൺസുലേറ്റുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് ആദ്യം കസ്റ്റംസ് കേന്ദ്ര സർക്കാരിന് ഒരു കത്തയച്ചു ഇത് പരിശോധിക്കാൻ. കാരണം ഈ നയതന്ത്രപരമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ പരിശോധന നടത്താൻ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വാങ്ങണം. കേന്ദ്ര സർക്കാരിന് കത്തയച്ചപ്പോൾ അതിന് പരിശോധിക്കാനുള്ള അനുമതി കിട്ടി. ഈ കാര്യം മനസ്സിലാക്കിയിട്ടാണ് കോൺസുലേറ്റിൽ നിന്ന് പറയുന്നത് നിങ്ങൾ ആ ബാഗേജ് തിരിച്ചയച്ചോളൂ, തൂക്കം കൂടുതലുണ്ടെങ്കിൽ ബാഗേജ് തിരിച്ചയക്കൂ എന്ന ഒരു കത്താണ് അറ്റാഷയുടെ ഓഫീസിൽ നിന്ന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഈ ഓഫീസുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായ ചില കണ്ടെത്തലുകൾ ഇപ്പോൾ കസ്റ്റംസ് നടത്തുന്നുണ്ട്. കാരണം ഇത് പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ ഈ ബാഗേജ് തിരിച്ചയക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായി എന്നാണ് അത് ഇപ്പോൾ പുതുതായി നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു വിവരം അതാണ്. അതായത് ഈ ബാഗേജ് വന്നിട്ടുള്ളത് 25 കിലോ എന്ന പേരിലാണെങ്കിലും അത് 79 കിലോ ഉണ്ടായപ്പോൾ ഇത് പിടിക്കപ്പെടും എന്ന് ഈ കോൺസുലേറ്റിൻ്റെ ഓഫീസിന് വ്യക്തമായിട്ടുണ്ട്. അവർ അത് തിരിച്ചയക്കാനുള്ള ചില ഈ കത്ത് കസ്റ്റംസിന് നൽകി, അതായത് തൂക്ക കൂടുതലുണ്ടെങ്കിൽ തിരിച്ചയക്കൂ എന്നാവശ്യപ്പെട്ടു എന്ന് പറയുന്നു. ഒരു പക്ഷേ ഇത് പിടിക്കപ്പെടും എന്ന് ഉറപ്പായപ്പോൾ ഉണ്ടായ ഒരു ഇടപെടലായി കസ്റ്റംസ് ഇതിനെ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിലെല്ലാം ഈ അറ്റാഷെ പദവിയിൽ ഇരിക്കുന്ന വ്യക്തിയോട് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി ചോദിക്കേണ്ടതുണ്ട്. അതിന് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിക്കായി കസ്റ്റംസ് സമീപിക്കും എന്നാണ് നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിലായി മനസ്സിലാവുന്നത്. പക്ഷേ അങ്ങനെ ശ്രമിച്ചെങ്കിലും അവരുടെ സാന്നിധ്യത്തിൽ തന്നെ തുറന്നു പരിശോധിക്കാനുള്ള തീരുമാനം കസ്റ്റംസ് എടുക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അങ്ങനെ മാത്രമേ അത് പരിശോധിക്കാൻ കഴിയൂ. തീർച്ചയായും. അതായത് ഈ ഡിപ്ലോമാറ്റിക് ബാഗേജുകൾ പരിശോധിക്കാൻ ഈ നയതന്ത്ര ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യം വേണം. അദ്ദേഹത്തെ ആ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി ഏതാണ്ട് വൈകിട്ട് 7 വരെ, ഞായറാഴ്ചയാണ് ഈ ബാഗേജ് പൊട്ടിക്കാൻ തീരുമാനിക്കുന്നത്. അതിന് മുൻപ് തന്നെ കസ്റ്റംസ് ഇതിൻ്റെ ഈ ബാഗേജ് തുറന്ന് പരിശോധിക്കാൻ ഇത് കോൺസുലേറ്റിലേക്ക് ഇതിന് പ്രശ്നമുണ്ടെന്ന് അയച്ചാൽ ഒരു പക്ഷേ അത് തുറക്കാനുള്ള അനുമതി പോലും ലഭിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ഈ തൂക്കക്കൂടുതലിൻ്റെ സംശയം പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന് കൂടിയാണ് ഷിജു ഈ സമയത്ത് തന്നത്. അരുൺ ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്ന് ഒരു പുതിയ വിവരവുമായി. അരുണ്, കസ്റ്റംസ് ക്ലിയറൻസിന് വേണ്ടി രേഖകൾ വ്യാജമായി ചമയ്ക്കപ്പെട്ടു, 2 കൃത്യമായി രേഖകൾ ഹാജരാക്കിയിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. വിശദാംശങ്ങൾ എന്താണ് ഇതിന്റെ? തീർച്ചയായും പി ജി, ഈ കാര്യത്തിൽ ഒരു വ്യാജരേഖ ചമച്ചിട്ടുണ്ടോ എന്ന് ബലപ്പെടുകയാണ്. കാരണം ഈ പ്രത്യേകിച്ച് കേരള സർക്കാർ ഏറെ മുൻകരുതലെടുത്ത് ഏറെ പ്രയാസപ്പെട്ട് അല്ലെങ്കിൽ താല്പര്യമെടുത്താണ് ഇത്തരം ഒരു കോൺസുലേറ്റ് ഇവിടെ വരുന്നത്. ഇതിനുശേഷം ഇവിടെ ഈ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥർ എല്ലാം ഉപയോഗിക്കുന്നത് വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത വാഹനങ്ങളാണ്. ഭക്ഷ്യവസ്തുക്കൾ വരാറുണ്ടായിരുന്നു, ആ ഓഫീസിലുള്ള അലങ്കാര വസ്തുക്കളും മറ്റ് ഫർണിച്ചർ ഉപകരണങ്ങളും എല്ലാം തന്നെ വരാറുണ്ടായിരുന്നു. അതിലെ നികുതി ഇളവുകൾ സംസ്ഥാനം നൽകിയിരുന്നു. ആ പല കാര്യത്തിനായി, അതായത് 2 മുമ്പ് വരെ കൃത്യമായി എന്ത് ഡിപ്ലോമാറ്റിക് പാർസൽ എവിടെ വന്നാലും അതിൽ ഒരു കൗണ്ടർ സൈൻ ഇവിടെ നിന്ന് പ്രോട്ടോക്കോൾ ഓഫീസറിനോ അല്ലെങ്കിൽ പൊതുഭരണ വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനിൽ നിന്നോ വാങ്ങിയിരുന്നു. കൃത്യമായിട്ടുള്ള ആശയവിനിമയം നടന്നിരുന്നു. പക്ഷെ കഴിഞ്ഞ 2 ഒരു തരത്തിലുള്ള ഡിപ്ലോമാറ്റിക് പാർസലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ സംബന്ധിച്ചു, പ്രത്യേകിച്ച് ഡിപ്ലോമാറ്റിക് പാർസലിനെക്കുറിച്ച് ഉള്ള ഒരു സന്ദേശവും ഈ പറയുന്ന കോൺസുലേറ്റിൽ നിന്നും സർക്കാരിലേക്ക് വരികയോ ഒരു കൗണ്ടർ സൈൻ വാങ്ങിക്കുകയോ ചെയ്യുകയാണ്. കാരണം ഈ പറയുന്ന ഡിപ്ലോമാറ്റിക് പാർസൽ ആണെന്നും അത് ഇറക്കുമതി ചെയ്യാനായി ഉദ്യോഗസ്ഥൻ നൽകിയിരിക്കുന്ന സൈൻ ശരിയാണെന്നുമുള്ള ഒരു സത്യവാങ്മൂലമാണ് ശരിക്കും പറഞ്ഞാൽ പൊതുഭരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പ്രോട്ടോക്കോൾ ഓഫീസർ നൽകുന്നത്. അത് ആ സൈനോട് കൂടിയാണ് ഇതിന്റെ കാർഗോയുടെ ചുമതലയുള്ള അസിസ്റ്റന്റ് കമ്മീഷണർ, കസ്റ്റംസിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ആസ്ഥാനം പരിചയത്തിന് ശേഷമാണ് ഈ ഡിപ്ലോമാറ്റിക് പാർസല് റിലീസ് ചെയ്ത് വിട്ടുകൊടുക്കുന്നത്. പക്ഷേ കഴിഞ്ഞ 2 ഈ കാര്യം നടക്കുന്നില്ല. ഇതിൽ നിന്നും അനുമാനിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഉദ്യോഗസ്ഥന്റെ ഒപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഈ പറയുന്ന മാഫിയ സംഘം തന്നെ വ്യാജമായി ചമച്ചിരുന്നു എന്നൊരു സത്യമാണ്. അല്ലെങ്കിൽ നേരത്തെ കൊടുത്തിരുന്ന ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് വീണ്ടും വീണ്ടും ഉപയോഗിച്ചിരുന്നു. മറ്റൊരു കാര്യം, ഇതിന് മുമ്പുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടുനിന്നോ എന്ന കാര്യമാണ്. ഇപ്പോൾ ഷിജു പറഞ്ഞ ഒരു കാര്യം, നേരത്തെ കൂടുതൽ വിവരങ്ങൾ മിനിറ്റുകൾ വ്യത്യാസത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഉപ്പ് തിന്നവരൊക്കെ നന്നായി വെള്ളം കുടിക്കേണ്ടി വരും. കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ മിനിറ്റുകൾക്കകം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഈ വാർത്തയുടേത്. റോവിംഗ് റിപ്പോർട്ടർ കാഴ്ച കാണണം, തിരിച്ചു വരാം ഇടവേളയ്ക്ക് ശേഷം. മനുഷ്യമൃഗ സംഘർഷങ്ങൾ രൂക്ഷമായ വനാതിർത്തികളിലൂടെ റോവിംഗ് റിപ്പോർട്ടർ നടത്തുന്ന യാത്ര, കാടിറങ്ങുന്ന പോര്. Roving Reporter, presented by LIC, Har Pal Aapke Saath.
കാട് വിട്ടിറങ്ങുന്ന വന്യമൃഗങ്ങൾ മാത്രമല്ല, കണ്ണില്ലാത്ത സർക്കാർ സംവിധാനങ്ങൾ കൂടിയാണ് വനാതിർത്തിയിലെ മനുഷ്യരുടെ ജീവിതം ദുരിതപൂർണമാക്കുന്നത്. സംസ്ഥാനത്തെ ഭൂരിഭാഗം വനമേഖലകളിലും മാസങ്ങളായി നഷ്ടപരിഹാര വിതരണം നിലച്ചിരിക്കുകയാണ്. കേരളത്തിലെ മൂന്ന് മേഖലകളിൽ നിന്നുള്ള മൂന്ന് കർഷകരുടെ അനുഭവങ്ങളിലേക്ക്. പെരയിടിച്ച് വിളിച്ചെന്നാൽ ഞാൻ ഇറങ്ങി ഒന്ന് പടക്കം പൊട്ടിക്കാൻ വന്നപ്പോൾ എന്തുകൊണ്ട് ഇവിടെ നിൽക്കുക, ആന ആന പോകത്തില്ല. ഒരു 10-15 പടക്കം പൊട്ടിച്ചിട്ടും ആന പോകത്തില്ല. രാത്രി ആ ഒരു മണി വരെ ഇവിടെ നിന്നിട്ട് പിന്നെ ആന മേളിൽ കയറി ചെന്നിട്ട് അവിടെ കോലഞ്ചു വലിച്ചെടുത്തപ്പോൾ അവിടെ ചെന്ന് ഞാൻ ഒരു പടക്കം പൊട്ടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി ഞാൻ പോയി. അത് കഴിഞ്ഞ് പിന്നെ ആന അതിലൂടെ ഇറങ്ങി വന്ന് ഈ തെങ്ങുകളും മൊത്തം തിന്നു. നമ്മുടെ വീട് ഇടിച്ചു പൊളിച്ചേക്കുന്നത് കാണിക്കാം. ഇതാ ഇടിച്ചു പൊളിച്ചേക്കുക. അതുകൊണ്ട് ഇപ്പം ഈ തായ്പരയുടെ ഇതും ഇവിടെ ഇടിച്ചു വെച്ചേക്കുവോ. ഒരു ദിവസം വന്ന് ഈ ഡോറെല്ലാം കൂടി ഇടിച്ചു വളച്ചു. പിന്നെ അവിടെ മാന്തി. ഒരു വാഴത്തരി എവിടെങ്കിലും കണ്ടോ? ഇവിടെ എല്ലാം വാഴയായിരുന്നു. അവിടെ കര മൊത്തം വാഴയായിരുന്നു. അതെല്ലാം എടുത്ത് കളഞ്ഞു. 2000 വാഴ വെച്ചു ചുമട്ടുകൂലി. ഇവിടെ നിന്ന് താഴെ വരെ ചുമ്മണം. ചുമ്മും പിന്നെ ബാക്കി ആനയെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞപ്പം അതിനകത്ത് ലാഭം ഒന്നുമില്ല. അതോടുകൂടി കൃഷി നിർത്തി. നമുക്ക് തരുന്ന അവർ തുച്ഛമായിട്ടുള്ള തുകയെ തരുന്നുള്ളൂ. എനിക്കിപ്പോൾ ഈ വീട് ഇടിച്ചു പൊളിച്ചതിൻ്റെ ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല. അത് ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ട് ഇടിച്ചു പൊളിച്ചത്. അതെല്ലാം കൊണ്ടുവന്ന് ഞാൻ കാണിച്ചതുമായ നമ്മൾ ഫോട്ടോ എടുത്ത് അവരും വന്ന് ഇതെല്ലാം സെൻഡ് ചെയ്തുകൊണ്ട് പോയത്. ഇതെല്ലാം അണ്ണാൻ പറിച്ച് കളയുള്ള ചെയ്യാൻ. വീടിന് ഞങ്ങൾക്ക് സർക്കാരും പുനരധിവാസ പദ്ധതി പ്രകാരം ഇവിടെ ഒരേ ഏക്കർ സ്ഥലം തരികയും അതനുസരിച്ച് ഞങ്ങൾ അന്നും പോലും ഇവിടെ താമസിക്കുകയും ചെയ്തു വരുമായിരുന്നു. ഞങ്ങൾക്ക് കൂലിപ്പണിക്ക് പോകാൻ പറ്റില്ല ആന ഉള്ളതുകൊണ്ട്. ആനയെ കണ്ടിട്ട് ഞാൻ തിരിച്ച് ഓടുകയത്. ഓടിയിട്ട് എൻ്റെ പുറകെ വന്ന് തുമ്പുകയും കടിക്കുകയും കാലിൽ കൊള്ളുകയും ഞാൻ വീഴുകയും ചെയ്തു. വീണതിന് ശേഷം കൊമ്പിന് കുത്തുകയത് വലത് കൈക്ക്. ഞാൻ ആകെ തന്നത് 25,000 രൂപയാണ്. ഫോറസ്റ്റിന് തന്നത് 143,000 രൂപ എനിക്ക് കോലഞ്ചേരിയിലെ ബില്ല് മൊത്തം. ഒരു വീട് കളഞ്ഞാലും വേണ്ടിയില്ല. അവർ പറയുന്ന ആനയെ ഞങ്ങളുടെ എന്ത് ചെയ്യാൻ? ആന അവർക്ക് വലുതാണ്, പക്ഷെ മനുഷ്യന് വിലയില്ല, ആനയ്ക്ക് വിലയുണ്ട്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുത്തർക്കും കണ്ണ് കാണത്തില്ല, കണ്ണ് തുറക്കത്തും ഇല്ല. ഒന്നുകൊണ്ടും ഒരു രക്ഷയില്ല. പിന്നെ ദൈവം എപ്പോഴേലും ചാകുന്നവരിങ്ങനെ ഈ ചെറ്റ കുട്ടിൽ കിടന്നിട്ട് ചാവാം എന്നുള്ളതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. കാട്ടാനക്കൂട്ടം ജീവനെടുക്കുമെന്നായപ്പോൾ വീടും 74 സെന്റ് സ്ഥലവും വനംവകുപ്പിന് നൽകി പടിയിറങ്ങിയ ചാത്തുനായർ ഇന്നില്ല. സ്വന്തമായി സുരക്ഷിതമായി ഉറങ്ങാൻ ഒരു വീടെന്ന സ്വപ്നം ബാക്കിയാക്കി 2 വർഷം മുൻപ് ചാത്തുനായർ യാത്ര പറഞ്ഞു. വീടും സ്ഥലവും വിട്ടു നൽകിയതിന് പകരമായി വനംവകുപ്പ് നൽകാമെന്നറ്റ 19 ലക്ഷം രൂപ കുടുംബാംഗങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുമില്ല. കേരളത്തിലെ വനാതിർത്തികളിൽ മനുഷ്യമൃഗ സംഘർഷങ്ങൾക്ക് ഇരകളായവരുടെ പ്രതിനിധികളെയാണ് നമ്മൾ കണ്ടത്. ഇവരെ പോലെ ജീവനും ജീവിതവും നഷ്ടമായ എത്രയോ പേരാണ് വിവിധയിടങ്ങളിലായി സർക്കാരിൻ്റെ കനിവ് കാത്തിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് ബിദിനൻ ദാസിനും കട്ടപ്പനയിൽ നിന്ന് അനിൽ വാസുദേവനുമൊപ്പം സന്ദീപ് തോമസ്, ഏഷ്യാനെറ്റ് ന്യൂസ്. കോവിഡിനെതിരെ കോവാക്സിൻ ഉടൻ വരാൻ പോവുകയാണ്. അത് മനുഷ്യരിൽ പരീക്ഷിക്കുന്നത് ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു എന്നൊക്കെയുള്ള ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങൾ വന്നിരുന്നു. ഇത്തരം കാര്യങ്ങളുടെ വസ്തുത അന്വേഷിക്കുന്ന ഫാക്ട് ചെക്കുണ്ട്. വാക്സിൻ ചർച്ചകളായത് എല്ലായിടത്തും സജീവമാണ്. കോവാക്സിൻ എന്ന പേരിൽ ഭാരത് ബയോടെക് ഉടൻ വാക്സിൻ വികസിപ്പിക്കുമെന്ന പ്രചാരണവും വലിയ വാർത്തയായി. ഇതിനിടയിൽ ഭാരത് ബയോടെക്കിൻ്റെ വൈസ് പ്രസിഡന്റ് ഡോക്ടർ വി കെ ശ്രീനിവാസ് വാക്സിൻ സ്വന്തം ശരീരത്തിൽ പ്രയോഗിക്കുന്നു എന്ന ഒരു ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിൻ്റെ വസ്തുത എന്താണ്? പരിശോധിക്കാം. ഏഷ്യാനെറ്റ് ന്യൂസ് ഫാക്ട് ചെക്ക്. ഈ ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. മാസ്ക് ധരിച്ച ഒരു വ്യക്തിയുടെ കയ്യിൽ സിറിഞ്ച് കുത്തിവെക്കുന്ന ചിത്രം. കോവിഡ് വാക്സിൻ വികസിപ്പിച്ച ഭാരത് ബയോടെക്കിന്റെ വൈസ് പ്രസിഡന്റ് ഡോക്ടർ വി കെ ശ്രീനിവാസ് ആദ്യ ഡോസ് മരുന്ന്
ആത്മവിശ്വാസത്തോടെ സ്വന്തം ശരീരത്തിൽ ക്ലിനിക്കൽ പരീക്ഷണം നടത്തുന്നു എന്നാണ് ചിത്രത്തിനൊപ്പമുള്ള വിവരണം. വാക്സിൻ ഉപയോഗിച്ച ഭാരതത്തിലെ ആദ്യ വ്യക്തിയെന്ന ബഹുമതി നേടിയ ഡോക്ടർക്ക് അഭിനന്ദനമൊക്കെ ഈ ദൃശ്യത്തിൽ പറയുന്നുണ്ട്. ഇതിലെ വസ്തുത എന്താണ്? ഇന്ത്യയിൽ വികസിപ്പിച്ച വാക്സിനുകളുടെ ക്ലിനിക്കൽ ട്രയലുകൾ പൂനെയിലെ ദേശീയ വൈറോളജി ലാബിൽ ജൂലൈ 7 മുതൽ നടക്കുമെന്നാണ് ICMR അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം ഒരു ചിത്രത്തിന് സാധ്യതയേയില്ല. ഭാരത് ബയോടെക്കും പ്രചാരണം തള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ VK ശ്രീനിവാസ് ആദ്യ ഡോസ് കോവിഡ് വാക്സിൻ പരീക്ഷിച്ചുവെന്ന റിപ്പോർട്ടുകൾക്ക് അടിസ്ഥാനമേയില്ല. ഇന്ന് നമസ്തേ കേരളത്തിൽ കുറേയധികം രസകരമായ കാഴ്ചകളൊക്കെ കരുതിയിരുന്നു. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് തന്നെ നമുക്ക് പോകേണ്ടി വന്നു കൂടുതൽ സമയങ്ങളിലും. നമസ്തേ കേരളം അവസാനിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകമായി പറയുന്നു. ഡിപ്ലോമാറ്റിക് ചാനലിലൂടെയുള്ള സ്വർണ്ണക്കടത്ത് ഇത്രയും വലിയ വോളിയം കേരളത്തിൽ ആദ്യമായിട്ടാണ്. ഇത് രാജ്യത്തിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം ചെറുതല്ല, രാജ്യസുരക്ഷയ്ക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇതിൻ്റെ മുഖ്യ സൂത്രധാരയായി പ്രവർത്തിച്ചിരിക്കുന്നത് സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള IT വകുപ്പിൽ ജോലി ചെയ്തിരുന്ന വനിതയാണ്. അവർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ചുമതലയുള്ള ഉന്നതൻ, IT വകുപ്പിൻ്റെ സെക്രട്ടറി അടക്കമായി ചുമതല വഹിക്കുന്ന വ്യക്തിയുമായി അടുത്ത വ്യക്തിബന്ധമുണ്ട് എന്നതും ഇപ്പോൾ പുറത്തു വരുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ ആരും നിഷേധിക്കാത്ത സത്യങ്ങളാണ്. ഇനി അറിയേണ്ടത് ഈ ഉന്നതതല ബന്ധങ്ങൾ എത്ര തവണ ഇത്തരം തെറ്റായ പ്രവൃത്തികൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഇത്രമാത്രം വലിയൊരു നെക്സസ് കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രവർത്തിച്ചത്. ശിവശങ്കറിനെതിരെ നടപടിയെടുത്ത് പുറത്താക്കുമോ മാറ്റി നിർത്തി അവസാനിപ്പിക്കുമോ?